فرشتو سلطان معراج تو سلطان معراج تم جو دیکھو گے حیران ہو جاؤ گے تم جو دیکھو گے حیران ہو جاؤ گے زلف تفسیر واللیل بن جائے گے زلف تفسیر واللیل بن جائے گے چہرہ قرآن سارا نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا میرے آقا امام صف انبیاء میرے آقا امام صف انبیاء نام پہ ان کے لازم ہے صلی علی لازم ہے صلی علی لازم ہے صلی علی لازم ہے صلی علی تو کجا من کجا مصطفی مجتبی خاتم المرسلین یا رحمت للعالمین تو کجا من کجا تو کجا من کجا تو کجا من کجا تو کجا من کجا بسم اللہ الرحمن الرحیم അല്ലാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂലേ ഏറേത് ലോക വായ്ത്തിടുന്ന സ്നേഹ റസൂലേ നേരായ ദീനിങ്കേത്തിയോതിയാട്ട റസൂലേ ഈ അക്കിലേക്ക് തോവിളിച്ചം കാട്ടി റസൂലേ റസൂലേ ഷറഫാം നൂറേ ജമാലേ ഒളിവം ഖൈറേ يا سيدي حبيبي يا عاشمي نصيبي يا عالم آگے پور شیطین رسولے اللہ ویند دو درائے تو رسولے ایرے دو لوگ وائتی ڈنسنے رسولے نیرائے دین کیتی او دیات رسولے ای اکیلے کتو ویلی چمکاٹی رسولے اللہ അമ്ദ് സലാത്തും ഉദിമതികത്തും നിശലൊലി മൂത്തും ഉടിയവണ്ടേ പരിശുദ്ധനാമം അതിനെ തുടങ്ങിയിടുന്നേ ഉരുത്തിടുന്നേ അമ്ദ് സലാത്തും ഉദിമതികത്തും നിശലൊലി മൂത്തും ഉടിയവണ്ടേ പരിശുദ്ധനാമം അതിനാൽ തുടങ്ങിടുന്നേ ജീഡാനിയ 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 കേരിക്കേ മക്കൂർത്തന മുഖമിലെ നിൽമാപ്പിടവൽ അഷ്ടമിലടവായി തിരികിട മകുട തിരുകൊലി മുകുട്ടി തല്ലകുട്ടവായി തല്ലപ്പിലെ തിരികിട ഫരിക്കേക്കേ മുമ്പനവായ കേരിക്കേ മക്കൂർത്തന മുഖമിലെ നിൽമാപ്പിടവൽ അഷ്ടമിലടവായി തിരികിട മകുട തിരുകൊലി മുകുട്ടി തല്ലകുട്ടവായി തല്ലബിലെ തിരികിട ഫരിക്കേക്കേ മുമ്പനവായ അറബി കടലിന തീരക്ക് എന്തോ അറബി കടലിന തീരക്ക് എന്തോ മുസല്ലാസെ തേളുത്ത ബന്ധു ഉള്ളാലോരികദീനനു തന്തരു സയ്യദു മദനി വലിയവരു അലക്കല നാടിന കൊലതലി അന്തു കൽപത ബെങ്കിയു നന്ദിതു വന്നു അനേക കശ്വകരാമ തിരുവ സയ്യദു മദനി വലിയവരു അസദോ ഫൗകനാറ
حيدر القرارة أسد فوق نارا حيدر القرارة تم بالسيف السالة تم بالسيف السالة أمال الجبال يا جد السلالة سلالة يا مجمع كمالا يا جد السلالة سلالة يا مجمع كمالا يا جميل في جمالا يا جميل في جمالا جمال كلامي سلا جمال كلامي سلا هل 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 السلام عليكم ورحمة الله تعالى وبركاته يا رسول الله خذ بأيدينا خلت هيلتنا أدركنا رسول الله يا رسول الله خذ بأيدينا خلت هيلتنا أدركنا رسول الله تیرا کعبہ میں تیری گیت گاوا یا رسول اللہ تیرا کعبہ میں تیری گیت گاوا یا رسول اللہ تیرا میلاد میں کیوں نہ تیرا میلاد میں کیوں نہ مناوا یا رسول اللہ یا رسول اللہ خود بھی ایدینا خلت ہینتنا ادرکنا رسول اللہ سنیہتن نتیا راغم سیدر ستیا دیہم آلتن کلکم نامم یا حادی سیدی سنیہتن نتیا راغم سیدر ستیا دیہم آلتن کلکم نامم یا حادی سیدی سورگتیلے سوگرداواویل سورگتیلے سوگرداواویل سبوانو ڈورو مچ کوری چنمو یا رسول اللہ خود بھی ایدینا خلت ہیلتنا ادرکنا رسول اللہ یا رسول اللہ خود بھی ایدینا خلت ہیلتنا ادرکنا رسول اللہ بسم الله الرحمن الرحيم الله தங்கபதிர் செங்காரும் முஸ்தபா துய்பநகர மந்தாரும் முஸ்தபா தங்கபதிர் பதிர் பதிர் தங்கபதிர் செங்காரும் முஸ்தபா துய்பநகர மந்தாரும் முஸ்தபா தன்னை
திரு திங்கள் குரு முஸ்தபா தன்னே திரு திங்கள் குரு முஸ்தபா தெளியும் மன தீபம் குரு முஸ்தபா தெளியும் மன தீபம் குரு முஸ்தபா கண்மணி ஃபாத்திமரன் கருதினதி முத்ததார சுலர சம்பிரம மக்கம்பா முக்கிய கூரைஷி குலதி மக்கம்பா புண்ணிய நாடல்லி ஜனிசிதரு தொங்கன வீர பிரீத்திய புத்திரி மகத்வயினித மகளோரு பிபி ஹதீஜா ஜன்மா நீடித சுந்தர பத்னி மகனியரு தொங்கன வீர பிரீத்திய புத்திரி மகத்வயினித மகளோரு பிபி ஹதீஜா ஜன்மா நீடித சுந்தர பத்னி மகனியரு ஜீவன மதரிய தர் ஃபாத்திமா பிபி ஆஹா ஃபாத்திமா பிபி ஜீவன மதரிய தர் ஃபாத்திமா பிபி ஆஹா ஃபாத்திமா பிபி படுவி கத கேட்டிடு வீரே படு வீர புலி ஹம்சத்தோரே விதி உஹுதை ஜபாலடி வாரம் விதி போல் ரன்ன மாடும் வாரம் பிரிதார் நபி குல்லக மோரா விருதேரிடும் அம்சத்த நோரா பசு கேரிக்கு பிரி அணி நேரே அஞ்சு வீசி படாவாயும் நேரே சொரிகத்தின் நாதர் பத்தல் முத்திருடுத்த பாத்திம பத்துலி சுரத்தால் லூடையோண்டே தானும் பொந்தாலே பருக்கத்துண்டாகும் சொரிக தங்கம் சங்கம் செங்கதிர் பொங்கிடும் முதலாயே ஜோகராம்பி தானும் பொந்தாலே பொன்னது பத்தரம் பாட்டில் மிகுந்தே மின்னிடும் ஜௌகரிடும் கூத்தே சென்னமதும் பலகஜர் பதித்தே மாணிக்க தூதர் முந்து மெச்ச பதிச்ச பதிச்சொரு பச்ச முதுரகல் மாலர் முந்து ஆரியும் தானே தன்ன கனக்க வண்ணு கூடிட்டு லக்ஷோபலக்ஷான் சுரிசி மகளிக மதுவைய மாடுவ சமயதி நிர்மன்ன தங்கிய நெனப்பிரலி சிறு தன தமலலி பதுக்குவையா மனுஷர ஜீவன மரத்திதையே அந்திம தினவோ வரலிதை என்னுவ சிந்தையும் இல்லதே ஓடுவையா தஞ்சமதும் தரமே அங்கபலம் பரமே குண்டலி சங்கமடங்களும் கண்டிடும் கிண்டர கிங்கிரமே உண்டது சயமதில் அபுரக தண்டே கூண்டது காபத்தில் அறுபது பூண்டு பூண்டவர் மந்த நிலம் பல நம்பே நலமதிலே தலக உமரின் உள்ளில் பெட்டு நுண்டர் மாட்டம் உருகும் அங்கைய பதுங்கண்டர் மாட்டம் உலகிலே கீச்சி திருமுத்திரூட்டம் உதவியுண்டது ரெண்டில் மிந்தில் கேட்டோம் கெட்டமப்புடு செங்குடுதானா கேட்டதப்புட பொங்குடுது என்ன கல்வி லேட்டு மாட்டியது என்ன சீதாமுதினா கேட்டமப்புடு செங்குடுதானா கேட்டதப்புட பொங்குடுது என்ன கல்வி லேட்டு மாட்டியது என்ன சீதாமுதினா சாரமத்திர வேத மந்திர மோதி சம்சரிகா ஹக்கின ஹத்திர மந்திர சுந்தர மந்திர முத்திரகம் சரிசா வீரம் உத்தரதேசுரமாய் நெத்திர சாரசமாய் இருத்திர லெங்கினமாய் கடுத்தம நமது கடுப்பம் ரணிடே வேதுப்பாயிடும் மீத கரி கணிசா தொட்டும் பாட்டும் ஒப்பன முட்டும் கல்யாணத்தில் திட்டும் முட்டும் மசிலி பட்டும் பிபதி மகந்தில்ல பொன்னாரா மமூதி புமணி மோலுட காணோத்தே சங்கிருத மதத்தேரு சொர்க்கத்தே கஞ்சத்தே சுந்தர உருண்ணி சித்திர முத்திர கஞ்சத்தே விங்கதி நொடுவில் பயங்கதி ஒரு முஞ்சத்தே பிந்திடும் புடி வர சங்கிருதுண்டு தஞ்சத்தே உண்ணுன்னே உடி வந்து கருத்து கருத்து விருப்பம் இன்னுன்னே உடன் நெட்டு குறித்தல் கெட்ட சித்த திங்குன்னே அண்ணா பெருமாற தாண்டி வரம் சுத்தா கமாரில் நேர விட்ட மாட்டி பச்ச பரிஷ்காரம் மேகும் சுட்டி நடக்கல்லு சுட்டி அடிக்கல்லு சுட்டிலும் கண்டெஞ்சிடும் சீல் வீரிடல்லு யா ஜத்தல் ஹுசைனா இந்த சௌகசாலா
يا جد سلالة سلالة يا مجمع كمالا يا جد سلالة سلالة يا مجمع كمالا يا جميل في جمالا يا جميل في جمالا جمال كلامي سلا My heart is so full of longing. I wish to be close to my beloved. I dream to walk in the street of Medina and request and my troubled spirit by visiting you, Muhammad. Assalamu alayka ya ya Rasul Allah. Assalamu alayka ya Habibi ya Nabi Allah ya Rasul Allah. My heart is so full of longing. I wish to be close to my beloved. I dream to walk in the street of Medina and request and burst of my spirit by visiting you, Muhammad. Assalamu alayka ya ya Rasul Allah. Assalamu alayka ya Habibi ya Nabi Allah ya Rasul Allah. Oh, twice by your breezes to blessing, indeed brought my back to my spirit. I love my heart with my beloved, sending blessings, oh Muhammad. Oh, twice by to jig to kiss her, li Rasulillahi muhibba, mere rawlati sakanat ruhi, wa li walillahi Muhammad. Assalamu alayka ya, ya Rasulallah. السلام عليك يا حبيبي يا نبي الله يا رسول الله. السلام عليك يا يا رسول الله. السلام عليك يا حبيبي يا نبي الله يا رسول الله. طيب يا بريزي تو بريزي indeed rock my back to my spirit. I love my heart with my beloved, sending blessings on Muhammad. Assalamu alayka ya ya Rasul Allah. Assalamu alayka ya Habibi ya Nabi Allah ya Rasul Allah. السلام عليكم ورحمة الله وبركاته. الله سارس پوے سرون کاوے قطبے یا جیلانیا شرف لجیوے شوک نلاوے شیخی یا جیلانیا سارس پوے سرون کاوے قطبے یا جیلانیا شرف لجیوے شوک نلاوے شیخی یا جیلانیا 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 کیری کے مکوردن مگلینے دل باپی ڈوال اسٹ ملڑ وائی ترگیڈ مگڑا ترگولی مگٹی تل گڑ وائی تل بلے ترگیڈ فرکے کیف فرتے ممبن وائی ممبن وائی کیری کے مکوردن مگلینے دل باپی ڈوال اسٹ ملڑ وائی ترگیڈ مگڑا ترگولی مگٹی تل گڑ وائے گل بلے ترگیڈ فرکے کیف فرتے امبن وائے عربے کڈلن تیرک یندو
عربي كدلين تيرك يندو مسلسي تيل تبندو ولالاورك دين نتندرو سيد مدني وليورو لكالنا دين كولدالي اندو كوبد بنكي ينندتو اندو انيك كشف كرامة تيروا سيد مدني وليورو اسد فوق رارا ايدر الكرارا اسد فوق نارا ايدر الكرارا تمبي سويف سوالا تمبي سويف سوالا اما للجبال يا جد السلالة سلالة يا مجمع كمالا يا جد السلالة سلالة يا مجمع كمالا يا جميل في جمالا يا جميل في جمالا جمال كلامي سالا جمال كلامي سالا هل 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 بريس الله عليك يا رسول الله وسلم عليك يا حبيب الله بريس الله عليك يا رسول الله وسلم عليك يا حبيب الله جینے کی طرف دیکھ لو مرنے کی طرف دیکھ جب چوٹ لگے دل کو مدینے کی طرف دے جینے کی طرف دیکھ لو مرنے کی بلا سر بولو صلی اللہ علیہ یا رسول اللہ وسلم علیک یا حبیب اللہ یا رب مصطفیٰ تو مجھے حج پہ بولا آگے میں دیکھ لو آگ سے کعبہ تیرا یا رب مصطفیٰ تو مجھے حج پہ بولا آگے میں دیکھ لو آگ سے کعبہ تیرا پھر دوست نے پڑوس دے اپنے حبیب دا پھر دوست نے پڑوس دے اپنے حبیب دا مولا علی کا واسطہ مولا علی کا واسطہ یا رب مصطفیٰ یا رب مصطفیٰ تو مجھے اج پہ بولا آگے میں دیکھ لو آگ سے کعبہ تیرا پھر دوست نے پڑوس دے اپنے حبیب دا پھر دوست نے پڑوس دے اپنے حبیب دا مولا گواسدا یا رب مصطفیٰ یا رب مصطفیٰ تو مجھے حج پہ بولا
आके मैं देख लो आंख से काबा तेरा रोते रहे जो हर गड़े इश्के रसूल में जो तेरे जो हर गड़े इश्के रसूल में वो आंख दे दे या खुदा वो आंख दे दे या खुदा या रब्बे मुस्तफा या रब्बे मुस्तफा तू मुझे हज पे बुला आके मैं देख लो आंख से काबा तेरा या रब्बे मुस्तफा तू मुझे हज पे बुला आके मैं देख लो आंख से काबा तेरा زمین زمان دوبارے لیے اے مکین و مکان دوبارے لیے اے چنین چنان دوبارے لیے اے بنے دو جگہ تمہارے لیے اے جینا میں چمن چمن میں سمن سمن میں پپن پپن میں دولن سزائی ملن با ایسے ملن اے امن و حبا تمہارے لیے اے زمین زمان دوبارے لیے اے مکین و مکان دوبارے لیے چنین چنان دوبارے لیے اے بنے دو جگہ تمہارے لیے اے جینا میں چمن چمن میں سمن سمن میں پپن پپن میں دولن سزائی ملن با ایسے ملن اے امن و حبا تمہارے لیے اے زمین زمان دوبارے لیے اے مکین و مکان دوبارے لیے چنین چنان دوبارے لیے اے بنے دو جگہ تمہارے لیے جینا میں چمن چمن میں سمن سمن میں پون پون میں دل سزائے ملن پیسے ملن یہ ہم لوگ تمہارے لیے زمین زمان تمہارے لیے مکینوں مکا تمہارے لیے چنین چنان تمہارے لیے بن دو جگہ تمہارے لیے جینا میں چمن چمن میں سمن سمن میں پون پون میں دل سزائے ملن پیسے ملن یہ ہم لوگ تمہارے لیے زمین و زمان تمہارے لیے مکینوں مکا تمہارے لیے چنین و چنا تمہارے لیے بنے دو جہاں تمہارے لیے فرشتوں کے سلطان معراج ہے اے فرشتوں کے سلطان معراج ہے تم جو دیکھو گے حیران ہو جاؤ گے تم جو دیکھو گے حیران ہو جاؤ گے زلف تفسیر واللیل بن جائے گی زلف تفسیر واللیل بن جائے گی چہرہ قرآن سارا نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا میرے آقا امام صفے انبیاء میرے آقا امام صفے انبیاء دم پر ان کے لازم کے سلی علا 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 یہ فرشتوں کے سلطان معراج ہے اے فرشتوں کے سلطان معراج ہے تم جو دیکھو گے حیران ہو جاؤ گے تم جو دیکھو گے حیران ہو جاؤ گے زلف تفسیر واللیل بن جائے گی زلف تفسیر واللیل بن جائے گی چہرہ قرآن سارا نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا چہرہ نظر آئے گا میرے آقا امام صفے انبیاء میرے آقا امام صفے انبیاء دم پر ان کے لازم ہے صلی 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 تو کجا من کجا مصطفی مرتضی خاتم المسلمین یا رحمت للعالمین تو کجا من کجا تو کجا من کجا تو کجا من کجا الہام ہے جامع تیرا قرآن امام ہے تیرا الہام ہے جامع تیرا قرآن امام ہے تیرا تو کجا من کجا تو کجا من کجا تو کجا من کجا الہام ہے جامع تیرا قرآن امام ہے تیرا الہام ہے جامع تیرا قرآن امام ہے تیرا تو کجا من کجا تو کجا
بل کجا تو کجا بل کجا تو کجا بل کجا تو حقیقت میں ہے صرف ہے ساسگو تو حقیقت میں ہے صرف ہے ساسگو تو سمندر میں بٹ کے بھوگے پیاس ہو تو سمندر میں بٹ کے بھوگے پیاس ہو میرا گھر کاک پر اور تیری را گزر میرا گھر کاک پر اور تیری را گزر سدرۃ المنتہا تو کجا مر کجا تو کجا مر کجا تو کجا مر کجا تو کجا مر کجا الہام ہے جامع تیرا قرآن امام اے تیرا الہام ہے جامع تیرا امام اے تیرا ممبر تیرا عرش بری ممبر تیرا عرش بری رحمت للعالمین تو کجا مر کجا تو کجا مر کجا تو کجا مر کجا تو کجا مر کجا مدنی کالج گراؤنڈ پرمیشن کٹ آفر آکی وچر کار وائکل نالکم اوڑے والنٹری مار نار آر روڈ بیکوتی نڈو بیکوتی انشاء اللہ ایلو سہکار آکن جنت ارو سمیت پروائت منت پہ پینگور گمن اوڑے کمپاؤنڈ وال نکوتی دپ کٹ مت کمپاؤنڈ وال کیل مکر چلپ کمپاؤنڈ والے اٹھی نکم کمپاؤنڈ وال دن یار اصبل جاگرت چندنٹل پہلے سندل میروگ سوئم سیوک والنٹی مار بروار اپ تنگ سہای سہکار ایسے سامان آ سندل کو ادے پولی میں پانڈل پکت پانڈل پک ناگرک مار اوت بنڈ چندر انکوں نے سہکار آکن چند سندرپ چل ادے پولی میں پلی کی نئی چیت چم موت پہ مرچر ان شاء اللہ آخر ویل چکٹ ابراہیم قاسم اے قادر ادے پولی میں آر کے باوا ترکاری حمید ادے پولی میں چکر باوک یو پی باوک چم دوار انشاء اللہ ہندو نال مجلس آئتر بےگ جائے پہ کورس پہ دیکھ اسکرین نوکوں کمپاؤنڈ نکو تیل چند نال ارو سمیت آدیش بند ادے پولی میں واہن بچوں روڈ نڈو بکاڈ آئتر سیڈ آکی بکن چند ارو سمیت پروائت ونتی آکل السلام علیکم ಮರೆಯಾಗಿ ಓದರು ನಿಮ್ಮ ಮರೆಯೋಲ್ಲ ಪ್ರೀತಿಯ ನಾಮ ಮನದಿಂದ ಬಾಯದು ನಮ್ಮ ಮಹನೀಯ ತಾಜುಲ್ ದುಲಮ ಅಗಲಿದರು ಎದೆಯೊಳಗಿರಿಸಿ ಅನುದಿನವು ಸುರಿಸುವ ಅಶ್ವ ಕಣಗಳನು ತಮ್ಮನು ಕಾಣು ಇರುವೆ ಉದಾ ನಾಯಕರೆಂಬ ಮರೆಯಾಗಿ ಓದರು ನಿಮ್ಮ ಮರೆಯೋಲ್ಲ ಪ್ರೀತಿಯ ನಾವ ಮನದಿಂದ ಬಾಯದು ನಮ್ಮ ಮಹನೀಯ ತಾಜುಲ್ಲುಲಮ ದೇಹಾಂತಾ
ಪಾದಿರಿ ತಾವು ದುಃಖದಲ್ಲಿ ಮುಳುಗಿತು ಜಗವು ಜಲ ಸಾಂದ್ರ ವಾಯಿತು ಲಕ್ಷಾಂತರ ಜನರ ಕಂಗಳು ಒಂದು ಉಲ್ಲಾಲ ದರ್ಗದ ಸನ್ನಿಯ ತಮ್ಮನ್ನು ನೆನಪಿಗೆ ತರುವ ತಾವೊಂದು ತಂಗಿದ ಭವನ ದರ್ಶಿಸಲು ನೆನೆಯುದು ನಯನ ಉಳ್ಳಾಲ ತಂಗಲ್ಲೆಂದು ಕೇಳಲು ಸಮುದಾಯಕ್ಕೆ ಅದುವರೆಗೂ ಎಲ್ಲದ ಸ್ಫೂರ್ತಿ ತಾನಾಗೆ ಬರುವುದು ಎದೆಗೆ ಮರೆಯಾಗಿ ಹೋದರು ನಿಮ್ಮ ಮರೆಯೋಲ್ಲ ಪ್ರೀತಿಯ ನಾಮ ಮನದಿಂದ ಮಾಯದು ನಮ್ಮ ಮಹನೀಯ ತಾಜುಲ್ಲುಳ ಮಗಲಿದರು ಎದೆಯೊಳಗಿರಿಸಿ ಅನುದಿನವೂ ಸುರಿಸುವ ಅಶ್ರು ಕಣಗಳನು ತಮ್ಮನು ಕಾಣು ತಿರುವೆಹುದ ನಾಯಕರಂಬ ದೇಹಾಂತ ವಾದಿರಿತಾವು ದುಃಖದಲ್ಲಿ ಮುಳುಗಿತು ಜಗವು ಜಲ ಸಾಂದ್ರ ವಾಯಿತು ಲಕ್ಷಾಂತರ ಜನರ ಕಂಗಳು ಒಂದು ಉಳ್ಳಾಲ ದರ್ಗದ ಸನ್ನಿಯ ತಮ್ಮನ್ನು ನೆನಪಿಗೆ ತರುವ ತಾವೊಂದು ತಂಗಿದ ಭವನ ದರ್ಶಿಸಲು ನೆನೆಯುದು ನಯನ ಉಳ್ಳಾಲ ತಂಗಲ್ಲೆಂದು ಕೇಳಲು ಸಮುದಾಯಕ್ಕೆ ಅದುವರೆಗೂ ಇಲ್ಲದ ಸೂರಿ ತಾನಾಗಿ ಬರುವುದು ಎದೆಗೆ ತೋಲ ಅಲ್ಬದುರು ಅಲೈನ ಮಿನ್ ಸನಿಯಾತಿಲ್ ವದಾ ವಜಬ ಶುಕ್ರು ಅಲೈನ ವದಾ ಲಿಲ್ ಇದಾ ತೋಲ ಅಲ್ಬದುರು ಅಲೈನ ಮಿನ್ ಸನಿಯಾತಿಲ್ ವದಾ ವಜಬ ಶುಕ್ರು ಅಲೈನ ವದಾ ಲಿಲ್ ಇದಾ ತೋಲ ಅಲ್ಬದುರು ಅಲೈನ ಮಿನ್ ಸನಿಯಾತಿಲ್ ವದಾ ವಜಬ ಶುಕ್ರು ಅಲೈನ ವದಾ ಲಿಲ್ ಇದಾ ತೋಲ ಅಲ್ಬದುರು ಅಲೈನ ಮಿನ್ ಸನಿಯಾತಿಲ್ ವದಾ ವಜಬ ಶುಕ್ರು ಅಲೈನ ವದಾ ಲಿಲ್ ಇದಾ ತೋಲ ಅಲ್ಬದುರು ಅಲೈನ ಮಿನ್ ಸನಿಯಾತಿಲ್ ವದಾ ವಜಬ ಶುಕ್ರು ಅಲೈನ ವದಾ ಲಿಲ್ ಉಸ್ತಾದ್ ಬಂತು ವೇದಿ ದೂರ ದೂರ ಎಲ್ಲ ಹಾಲು ಮಾರು ಆಯ್ತರ ಬೇಗ ವೇದಿ ಮುಂದಲ್ ಬರ್ನು ಪೆನಿಗ ಆಯ್ತರ ನಿಂಗೆಲ್ಲ ಜಾಗೆಲ್ ಪೋಯ್ ತೈಕೋಣ ಇನ್ಶಾಲ್ ಇನ್ನೆಲ್ಲ ಅವರು ಬಂಗಾರ ಸರ ಬೂತು ಬೈರಿ ಅದು ಆರು ಕಿಚ್ಚಿಂಗ್ ಈ ಊರ್ತ ಅಂದಭಿಷಮ್ ಕೊಳ್ಳು ನಚ್ಚ ಸಾಹೇಬ್ ರೋಜು ಅಂಡೇ ಬಿಹಾರಿಸಿತ್ತು ಅಲ್ಲಾಂಡೆ ರಸೂಲ್ ಬಿಹಾರಿಸಿತ್ತೆ ಆರು ಕಿಚ್ಚಿ ತಿಂದಿಂಗ ಅದು ಕೂಡ ಎತ್ತುಪಾಟನ್ನು ಚುಂತು ಆಡಳಿತ ಮಂಡಲ ಪರವಾಯ್ತು ವಿನಂತಿ ಹಾಕಿಟ್ಟಿಲ್ಲ ಅದುಪೋಲೇ ಪಾರ್ಕಿಂಗ್ ವ್ಯವಸ್ಥೆ ನಂಗ ಬಸೀರ್ ಹೆಚ್ಚಿನ ಬಸೀರ ಮೈದಾನ ಅದುಪೋಲೇ ಮದರಿ ಜೂನಿಯರ್ ಕಾಲೇಜ್ ಗ್ರೌಂಡ್ ಪಾರ್ಕಿಂಗ್ ವ್ಯವಸ್ಥೆ ಉಂಟು ನಾಳೆ ವಾಲಂಟಿ ಮಾರ್ ಕಾಟಿ ಪೋಲ್ ನಿಂಗೆ ಪೋಯ್ತು ಅವಳು ಬೀಕೋಣ ಇಪ್ಪ ನಂಗಲ್ಲೇ ಉದ್ದೇಶಿಸಿದ್ದು ನಂಗೆ ಅಂಸಾರ್ ಹೊಸ್ತಾದ್ರೆ ನಂಗಲ್ಲಿ ಸ್ವಾಗತ ಕೊಂಚಿತ್ತು ನಾನು ಕೇಟೊಂಟು
حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. صدق الله. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد، صلاة ترضيك وترضيه وترضى بها أنا يا أرحم الراحمين. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم، هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة طيبة منا إلى حضرة حبيبنا وشفيعنا وطبيب قلوبنا مصطفى محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، وإلى حضرات ساداتنا البدريين واللهديين وسائر الصحابة والقرابة رضوان الله تعالى عن كل واحد منهم أجمعين، وإلى حضرات سائر الأنبياء والأولياء والعلماء والنجباء والعرفاء والصديقين والصالحين، خصوصا منهم إلى حضرة روحي صاحب المقامات والكرامات كتب الزمان الشيخ السيد محمد الشريف المدني قدس الله سره اللذيذ، وإلى حضرة روحي من نحن في حضرته خاصة. اللهم انفعنا بهم وبعلومهم وأسرارهم وأنوارهم وبركاتهم في الدارين. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا وفرج كروبنا وقل حوائجنا يا قاضي الحاجات. اللهم بحقهم وبجاههم بارك لنا في كل أمورنا لا سيما في مجلسنا هذا بركة تامة كما باركت على عبادك الصالحين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين. برحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون،
وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام عليك يا سيدي يا رسول الله صلى الله عليه وسلم. الحمد لله الله رمحتايا نغرهن كندو ورشم برتي آچرنا كيم بند غوث الله محي الدين عبد القادر جيلاني قدس الله تعالى سره اللذيذ راتيب مجلسم അതുപോല രണ്ട് വർഷത്തിൽ നല്ല ബഹള വിജൃംഭണ ആചരണാക്കിയുണ്ട് പണ്ട് അച്ചി സാഹിബ് വലിയുള്ളാഹി ഖദ്ദസുല്ലാഹു തആല സിറുൽ അസീസ് തങ്ങളെ ഉറൂസ് കാര്യക്രമവും ഇതിരെ നാലാമത്തെ നാളൈറ്റിക്കര് ഇണ്ട് നിലനിന്നരെ ഈ മൂന്ന് നാളില് നല്ല നിലക്ക് ഞങ്ങളെ കാര്യക്രമം മുന്നോട്ട് പോയി ഇൻഷാ അല്ലാ ഇണ്ടും ഇനി പണ്ട് നാല് നാള് കാര്യക്രമം നല്ല ചന്തത്തില് ആവട്ടെ ചൊന്ത് അള്ളാഹുരയില് ദ്വാർന്നോട്ട് ഇൻഷാ അല്ലാ നാലക് ഞങ്ങളെ മദനീയം മജ്ലിസ് നടക്കുക പോണ്ടു. അപ്പൊ നാളെ മഗ്രിബ് നിസ്കരിച്ച് ഉടൻ ഞങ്ങളെ കാര്യക്രമം ഇൻഷാ അല്ലാ തുടങ്ങി അതുപോലെ ഞങ്ങളെ പെണിങ്ങക് ഞങ്ങൾ മൂന്ന് ഗ്രൗണ്ടില് വ്യവസ്ഥയാക്കി ആ ഗ്രൗണ്ടിലെ നാലക് നിങ്ങൾ ബന്ത് വെച്ചത് ഞങ്ങളെ വോളണ്ടിയേഴ്സ് മാറൊട്ടിക്ക സഹകരിക്കണം. അതുപോലെ വാഹന പാർക്കിങ്ങും ഞങ്ങ രണ്ട് മൂന്ന് ഗ്രൗണ്ട് നോക്കി വെച്ചിര ഒന്നോ മദൻ സ്കൂളിലെ ഗ്രൗണ്ട് അതുപോലെ ഈ സൈഡില് അസന്റെ അങ്ങാടിലെ ഉൾക്കത്തിലുള്ള ബസീറാക്കര ഗ്രൗണ്ട് അതുപോലെ ബാരമേ ഇപ്പുറത്തിലും ഞങ്ങ വ്യവസ്ഥയാക്കിര അതെല്ലാം ഞങ്ങളെ വോളണ്ടിയേഴ്സ്മാരെ ഗമനത്തിക്ക് കൂടെ അല്ല ഈ കാര്യക്രമത്തില് സ്വാഗതാക്കുക വേണ്ടത് ഇണ്ട് ഈ ഞങ്ങളൊട്ടിക വാതു ചൊലക വന്നേ സിറാജുദ്ദീൻ സഖാഫി ഉസ്താദ് കന്യാണ ഉസ്താദ് ജമാഅത്ത് കമ്മിറ്റി പരമായിട്ടും ഉറു സ്വാഗത സമിതി പരമായിട്ടും നാണ് സ്വാഗതാക്കിണ്ടുള്ള അതുപോലെ സുദീർഘമായ 40 വർഷത്തില് ഹതീബൈത്ത് സേവനാക്കിണ്ടുള്ള ഞങ്ങളെ ഉസ്താദ് അബു സിയാദ് പട്ടാമ്പി ഉസ്താദ് ഉസ്താദും ജമാഅത്ത് കമ്മിറ്റി പരമായിട്ട് സ്വാഗതാക്കിണ്ടുള്ള അതുപോലെ ഉള്ളാല ദർഗത്തെ മാജി അധ്യക്ഷരും ഈ ജമാഅത്തിലെ ഇപ്പത്തെ അധ്യക്ഷരുമായിട്ടുള്ള ജനാബ് യു എസ് അംസ ഹാജി അയാൾക്കും ജമാഅത്ത് കമ്മിറ്റി പരമായിട്ട് സ്വാഗതാക്കിണ്ടുള്ള അതുപോലെ ഞങ്ങളെ ബാവട്ടുകുട്ട പള്ളിയിലെ മാജി ഹതീബൈത്തുള്ള അബ്ദുള്ള മദനി ഉസ്താദ് ഈ വേദിക്കലുണ്ട് ഉസ്താദും നാണ് സ്വാഗതാക്കര അതുപോലെ ഞങ്ങളെ പാണ്ഡ്യൽ തറവാടിലെ കോയമ്മ തങ്ങ അയാളുമുണ്ട് തങ്ങകും ജമാഅത്ത് കമ്മിറ്റി പരമായിട്ട് സ്വാഗതാക്കിണ്ടുള്ള അതുപോലെ സ്വാഗതാക്കിണ്ടുള്ള അതുപോലെ മഞ്ചിലപ്പള്ളിയിലെ പ്രധാന കാര്യദർശിയിട്ടുള്ള എസ് എം മുഹമ്മദ് ഷെരീഫ് അയാളും ജമാഅത്ത് കമ്മിറ്റി പരമായിട്ട് സ്വാഗതാക്കിണ്ടുള്ള അതുപോലെ വേദിക്കലുള്ള ഞങ്ങളെ സ്വാഗത സമിതിയിലെ ചെയർമാനായിട്ടുള്ള യു എ ഇസ്മായിൽ അയാൾക്കും ജമാഅത്ത് കമ്മിറ്റി പരമായിട്ട് സ്വാഗതാക്കി വേദിക്കൽ ഉള്ള എല്ലാ ഞങ്ങളെ കമ്മിറ്റിമാർ ഹെരിയ വ്യക്തി എല്ലാവർക്കും അതുപോലെ ഈ വാളരെ സദസ്സിലുള്ള എല്ലാ ഞങ്ങളെ ഹെരിയ കിരിയ ഈ റായത്തെ ആൾമാർ പറയത്തെ ആൾമാർ പെണ്ണിങ്ങ ആനിങ്ങ അതുപോലെ ഞങ്ങളെ വോളണ്ടിയർമാർ എല്ലാവർക്കും ഒരേ പൽക്കത്തിൽ സ്വാഗതാക്കിയത് ഇൻഷാ അല്ലാ അതുപോലെ ഞങ്ങളെ മർഹൂം എസ് എം തങ്ങളെ മോൻ സയ്യദ് സിയാദ് തങ്ങൾ വേദിക്കക്ക് വന്നൊരു ഉസ്താദും ജമാഅത്ത് കമ്മിറ്റി പരമായിട്ട് സ്വാഗതാക്കിയത് ഇൻഷാ അല്ലാ ഇണ്ടത്തെ നസീയത്ത് ചൊലക്ക് വേണ്ടിയത് ഞങ്ങളൊട്ടിക ബന്ധു കൂടിയതായ ഞങ്ങളെ ഉസ്താദ് സിറാജുദ്ദീൻ സഖാഫി ഉസ്താദ് ഉസ്താദിനെ എല്ലാ ആദരവോടുകൂടി പോഡിയം ആഹ്വാനാക്കിയുണ്ടല്ലോ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم
الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا إنا هديناه السبيل إما شاكرا وإما كفورا صدق الله صدق الله صدق الله المولانا العظيم صدق وصدق وبلغ رسوله النبي الكريم ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين يا رحمة الله إني خائف وجيل يا نعمة الله إني مفلس عاني وليس لي عمل ألقى العليم به سوى محبتك العظمى وإيماني فكن أماني من شر الحياة ومن شر الممات ومن إهراق جثماني مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم بلغ العلا بكماله كشف الدجى بجماله حسنت جميع خصاله صلوا عليه وآله صلوا عليه وآله اللهم صل وسلم وبارك عليه وصل على جميع الأنبياء والمرسلين وآل كل والصحابة أجمعين ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള സാദാത്തുക്കൾ പണ്ഡിതന്മാർ വിശിഷ്യ ഈ ജമാഅത്തിന് സുദീർഘമായ വർഷമായി നേതൃത്വം കൊടുക്കട്ടെ പട്ടാമ്പി ഉസ്താദ്
ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് മെമ്പർമാർ ഉറൂസ് കമ്മിറ്റിയിലെ നേതാക്കൾ നല്ലങ്ങളായ റായത്തെയും പൊറായത്തെയും മുഅ്മിനീങ്ങൾ ശബ്ദം കേട്ടുകൊണ്ടുള്ള സ്നേഹം നിറഞ്ഞ ഉമ്മവെങ്ങന്മാർ അല്ലാഹു ജല്ല ജലാലുഹു ഞങ്ങളുടെ ഒരുമിച്ചുകൂടിയതും ചെല്ലതും കേക്കടതുമെല്ലാം സ്വാലിഹായ അമലായി ഞങ്ങൾ നിട്ട് സ്വീകരിക്കുമാറാവട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ യാറക്കുറവും അല്ലാഹു മാഫാക്കി തരുമാറാവട്ടെ. ഈ സദസ്സിൽ ദിക്റതര ബർക്കത്ത് കൊണ്ടു മാരകമായ സീക്ക്, ക്യാൻസർ, എയ്ഡ്സ്, ട്യൂമർ, ഹാർട്ട് ബ്ലോക്ക്, ഹാർട്ട് അറ്റാക്ക്, കിഡ്നി ഫെയിലുവർ ഇങ്ങനത്തെ സീക്കിൽ പെട്ടിട്ട് ഹോസ്പിറ്റലില് തിങ്കള് കണക്ക് കിടക്കണിക്കത്തെ അവസ്ഥയിൽ തൊട്ട് അള്ളാഹു ഞങ്ങളെയും ഞങ്ങൾക്ക് ബേന്മായ ആത്മാരെയും ഞങ്ങളെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ചിട്ട് ഈമാനോടുകൂടി മരിച്ചിട്ട് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊട്ടുകോ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചു കൂടുകോ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അലേക്കലാച്ചോളുടെ ഈ റായത്ത് ഒരുപാട് വർഷങ്ങളായി അന്ത്യവിശ്രമം ദ്രണിക്കത്തെ ഹസ്രത്ത് സയ്യിദ് അച്ചി സാഹിബ് വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് തങ്ങളെ പേരിൽ നടത്തപ്പെട്ടിരിക്കത്തെ ഉറൂസും അതുപോലെ മൊഹീദ്ദീൻ റാതിബ്രയും കാര്യക്രമത്തോടനുബന്ധിച്ച് നടത്തിരണിക്കത്തെ വാള് കാര്യക്രമായിട്ടിക്കർ അള്ളാഹുടെ മഹാന്മാരായ ഔലിയാക്കൾ അങ്ങനെ ജീവിതകാലത്തും വഫാത്തിൽ പിന്നെയും ഈ ലോകത്തെ എല്ലാ ജനങ്ങൾക്കും ജാതി വർഗ വർണ്ണ ഭേദമില്ലാണ്ട് ആശ്രയവും സഹായവും നൽകിയോണ്ടിക്കറ അല്ലാഹു തആല അങ്കത് കൊടുത്തെനിക്കത്തെ ഒരു തൗഫീഖായിട്ട് ജീവിതകാലത്ത് ആ മഹാന്മാരായ ഔലിയാക്കളെ സന്നിധിയിൽ പോയിട്ട് ഞങ്ങളെ സമസ്യയും ഞങ്ങളെ പ്രയാസങ്ങളും കഷ്ടപ്പാടുങ്ങവും ചൊന്നിട്ടു പരിഹാരം ഞങ്ങൾ എടുത്തോണ്ടിരുന്നു. ആ മഹാന്മാരായ ഔലിയാക്കൾ വഫാത്തായപ്പോ അങ്ങളെ കാലടിക്ക് ദർഗാ ഷെരീഫിലെ മുട്ട വന്നിട്ട് അങ്ങോട്ട് ഞങ്ങളെ കഷ്ടപ്പാടും ദുഃഖവും ബേജാറും ചൊന്നിട്ടു പരിഹാര എടുത്തോണ്ടുള്ളൂ. ആ അല്ലാഹുവിന്റെ ഔലിയാക്കൾ അല്ലദീന ആമനു വകാനു യത്തഖൂൻ നല്ല സത്യവിശ്വാസം ഈമാൻ ഉൾക്കൊണ്ടിട്ടു അല്ലാഹുവിനെ തഖ്വ ചെയ്തിട്ട് ജീവിച്ച നിക്കത്തെ മഹാന്മാരായിട്ട് ആ തഖ്വ ചെയ്യിടതൊട്ടുകൂ അങ്ങ മാത്രമല്ല അങ്ങനെ ആലെല്ലാം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കിടറ അങ്ങലെയും അങ്ങനെ അതേ പാദത്ത് അഥവാ അങ്ങ ഉൾക്കൊണ്ടെണിക്കത്തെ പരിശുദ്ധമായ അള്ളാഹുടെ ദീനുകവേനായിട്ട് വിളിച്ചിട്ട് ആ ജനങ്ങൾക്ക് അറിവും പ്രജ്ഞയും മതബോധവും എല്ലാം കൊടുത്തോണ്ടിരുന്ന അതുകൊണ്ടു ആ മഹാന്മാരുടെ വഫാത്തിൽ പിന്നെയും ആ ഒരു അവസ്ഥ നിണ്ടുപോകു തീരാ ചെന്നിട്ടു ആ ഔലിയാക്കൾ ആഗ്രഹിക്കിടങ്ങ അതുകൊണ്ടായി ടിക്കിട് അലേക്കല അടക്കമുള്ള ഞങ്ങളെ
റായത്തും മറ്റുള്ള പ്രദേശങ്ങളിലുമെല്ലാം എവിടെല്ലാം ഔലിയാക്കൾ ഉള്ളറ ആ റായത്തുള്ള ഉറൂസാക്കുമ്പത്തുകു അതറ സംബന്ധിച്ച് അതറട്ടുകു ഒരു അഞ്ച് നാളത്തെ ആറ് നാളത്തെ എട്ട് നാളത്തെ പത്ത് നാളത്തെ വാളുകാരി ക്രമാ ചൊല്ലത് ആക്കിയോണ്ടിക്കട് അള്ളാഹുവിടെ ഔലിയാക്കൾ ആക്കിയണിക്കത്തെ അങ്ങനെ കാര്യം അങ്ങ് ആക്കിയണിക്കത്തെ കാര്യമായിട്ടിക്കിടുന്ന അങ്ങ മുന്തുവരിശിയോണ്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ മജിലിസ് ആ ഔലിയാക്കള മജിലിസ് ആയിട്ട് ഇവിടെ നാണ് വാത് ചൊല്ലേണ്ടായെങ്കിലും ഈ വാള് യഥാർത്ഥത്തിൽ മഹാനായ അച്ചി സാഹിബ് ഉലിയുള്ളാഹിയുടെ വാളായിട്ട് കാരണ ഖിയാമത്ത് നാളത്തോളം പണ്ടണിക്കത്തെ എല്ലാ ജനങ്ങളെയും ഹിദായത്താക്കിടത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ട് ഹിദായത്തിന് തെറുകാട്ടി കൊടുക്കിടത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ട് ലിതുഖരിജ അന്നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ ചിമ്മരെ വെളിച്ചത്തിക്ക് ആൽമാരെ കൊണവറകു വേണായിട്ട് നബിയെ പരിശുദ്ധ ഖുർആൻ നിങ്ങക നങ്ങ ഇറക്കി തന്നാ ചെന്നിട്ട് അല്ലാഹു തആല ചൊല്ലു അപ്പൊ അതുകൊണ്ട് ഇവിടെ ഏത് പ്രവർത്തനാക്കിയിട്ട് ഏത് ആൽമാരെ നങ്ങ ദഅവത്താക്കരണ്ടായെങ്കിലും ആ ദഅവത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദഅവത്തായിട്ട് ആ ആൽമാരെ ഹിദായത്തിന് തെരുവ് കൂട്ടിയോ പണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ട് എന്ന പോലെ അള്ളാഹുവിടെ ഔലിയാക്കളായ മഹാന്മാർ അങ്ങളെ ജീവിതകാലത്ത് അങ്ങ ആ സ്വറ ആക്കിയത് കൊണ്ടു അങ്ങളെ വഫാത്തിൽ പിന്നെയും ആ സ്വറ അങ്ങമേ ആക്കിടതായിട്ട് അതുകൊണ്ട് ഔലിയാക്കളെ മഹത്വവും ബഹുമാനവും ഞങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയെങ്കും തിരിഞ്ഞെങ്കും ആയിട്ട് അതുകൊണ്ട് ആ വിഷയം യാറ ആയിട്ട് ആ വിഷയമാണ് പൽക്ക പറയുക പോണ്ടി ഇന്റെ നോട്ടീസിൽ വിശേഷമായ ഒരു വിഷയ കാട്ടിർ യുവത്വത മഹത്വ ചൊന്നിട്ടു വളരെ അനിവാര്യവും പ്രസക്തവുമായ ഒരു വിഷയായിട്ടിക്കിട് യുവത്വത മഹത്വ ചൊല്ലത് അള്ളാഹു സുബ്ഹാനഹു വതആല ഞങ്ങളെല്ലാരെയും മുസ്ലിമായി പടച്ച വേറെ ഏത് വിഭാഗത്തിലും പെടാണ്ട മനുഷ്യന്മാരായ ഞങ്ങളെ മുസ്ലിമീങ്ങളായി അള്ളാഹു സൃഷ്ടിച്ചു ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ചെയ്തു തന്നെനിക്കത്തെ ഏറ്റവും വലിയ നിഅമത്തായിട്ട് ഇതിനെ കാണ വലിയ ഒരു നിഅമത്ത് ഈ ലോകത്ത് ഇനി വേറെയില്ല ഒരുവേളെ ഞങ്ങളെ ഉമ്മ അബ്ബ ഞങ്ങളെ മുസ്ലിമായിട്ട് പെത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ വേറെ ഏതെങ്കിലും വകുപ്പിലു വേറെ ഏതെങ്കിലും വിഭാഗത്തിൽ പെട്ടുപോയിട്ടില്ലെങ്കിൽ ഞങ്ങ അത് വിട്ടിട്ടു ഇസ്ലാമുക്ക് പുറവിന്ത അതൊരു സാധിക്കര വിഷയമയാണ് അപ്പോ അപ്പോ അതിലെന്തും പെടുത്താണ്ടെ അള്ളാഹു തആല ഞങ്ങളെ മുസ്ലിമീങ്ങളാക്കി ഈമാൻ അള്ളാഹു തആല ഞങ്ങൾക്ക് നൽകിയ ആ ഈമാൻ അത് വെറുതെ കിട്ടിയണിക്കത്ത ഒരു സമ്പത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പ അബൂ ത്വാലിബ് മുതബ ആ അബൂ ത്വാലിബുക പോലും അള്ളാഹു തആല അത് കൊടുത്തിട്ടില്ല ചൊന്നിട്ടായിട്ടിക്കിട് ഇമാമിങ്ങൾ അഭിപ്രായ പ്രകടമാക്കിയത് അഹുവൻ വഹ്ലിൻ നാരി അദാബൻ അബൂ ത്വാലിബ് വഹുവ മുതനഇലും ബിനൈലൈൻ യഗ്ലി ബിഹാ ദിമാഗുഹു അഹുവനു അഹ്ലിന്നാരി നരകത്തെ ശിക്ഷയിൽ വെച്ച് ഏറ്റവും ചെറിയ ശിക്ഷ കിട്ടുന്ന ആള് അബൂ ത്വാലിബായിട്ടിക്കിട് അയൽ അള്ളാഹു കൊടുക്കിടത് ജണ്ട് നരകത്തിലെ ചെറുപ്പ് മാത്രമായിട്ടിക്കിട് വേറെ ഏതും അയൽകുന്നു ആ ചെറുപ്പ് ധരിച്ചപ്പോ കാലിന്റെ ചൂട് കൊണ്ടിട്ട് അയാളുടെ തലയുടെ ഉൽഗവുള്ള തലച്ചോറോ അത് തലച്ചിട്ട് തുള്ളിയിട്ട് പുറത്തേക്ക് പണ്ട് ആ നിലക്ക് ജഹന്നമുടെ ശിക്ഷ അനുഭവിക്കുന്ന ആള് അബൂ ത്വാലിബ് ചെന്നിട്ടു
ഒരു ഹദീസിൽ നിങ്ങൾക്ക് കാണാം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബൽത്യണിക്കത്തെ അബൂ താലിബ് പോലും ആ ഈമാൻ ചുളുടെ സമ്പത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അല്ലാഹു തആല അത് നിങ്ങൾക്ക് കേക്കാണ്ട് തന്നെനിക്കത്തൊരു നിഅമത്തായിട്ട്. പക്ഷെ ആ നിഅമത്ത് അത് മരിക്കടുത്തോളം നഷ്ടപ്പെട്ടു പോകാണ്ട് അതിൽ നിന്നിട്ട് പുറത്തുക പോകാണ്ട് അതിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമായത് മനുഷ്യന്മാരായ ഞങ്ങളെ മേലിലുള്ള കട്ടായമായ കർത്തവ്യമായിട്ട്. ആ നിഅമത്ത് ഒരിക്കലും ഞങ്ങളെ വിട്ടുപോകു തീർ. ആ നിഅമത്ത് വിട്ടുപോണ്ടോ ഏറ്റവും വലിയ ഒരു ഘട്ടം ഏത് ചെന്നെങ്കിൽ യുവത്വാച്ചുള്ളതായിട്ട്. മനുഷ്യരുടെ ജീവിതത്തിൽ മൂന്ന് ഘട്ടമുണ്ട്. ഒന്ന് ചെറിയ മക്കളെ പ്രായം, അത് കഴിഞ്ഞെങ്കിൽ പിന്നെ യൗവന, അത് കഴിഞ്ഞെങ്കിൽ പിന്നെ വയസ്സ്. ചെറിയ മക്ക ചിലപ്പോ എന്താവില്ല, തെരുതപ്പി പോകു സാധ്യതയില്ല. അങ്ങ ഉമ്മ അബ്ബടെ കണ്ടീഷനിലും അങ്ങനെ നിർദ്ദേശപ്രകാരവും ആയിട്ടിക്കട് ചെറിയ മക്ക ജീവിക്കട്. അതേ സമയത്ത് ആ മക്കത്തിൽ ബലിയായി ബാലക്കാറാവിടെ എനിക്കത്തൊരു മട്ടത്തുക അവസ്ഥക്ക് ബന്ധണ്ടായെങ്കിൽ പിന്നെ അവന്റെ നിയന്ത്രിക്കുകൂടെ ആറും നിക്കില്ല. ഉമ്മ അബ്ബ ചൊന്നത് യാറത്ത മക്ക കേട്ടോളുന്നുണ്ടെന്തുമില്ല. ഉസ്താദ്മാർ ചൊന്നത് തീരേ കേക്കോളുണ്ടെന്തുമില്ല. റായത്തങ്ങ ചൊല്ലത് റായത്തെ നേതാക്കൾ ചൊല്ലത് അത്രയും കേക്കോണുണ്ടില്ല. കാരണം നേതാക്കളെ മക്കമേ ഓണ്ടെ ചങ്ങായിമാറായിട്ട് കിടർ അങ്ങ് അതിരക്കാണ് അപ്പറായിട്ട് കിടർ. അതുകൊണ്ട് നേതാക്കൾക്ക് ഉപദേശിക്കുള്ള അവകാശവും ഇല്ല. ആ നേതാക്കൾ ചൊന്നത് കേക്കരണിക്കത്ത മക്കവും അല്ല, വളർന്നു പണ്ടണിക്കത്തെ തലമാറു ചൊന്നിട്ട് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഘട്ടാചൊള്ളത് മനുഷ്യന്റെ ജീവിതത്തിൽ വളരെ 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 പ്രാധാന്യമുള്ള എനിക്കത്തൊരു ഘട്ടായിട്ട്. ഏത് അവസ്ഥകും സാധിക്കരണിക്കത്തെ ഏത് നിർമ്മാണ പ്രവർത്തനാക്കവും നിർണാമ പ്രവർത്തനാക്കവും സാധിക്കരണിക്കത്തൊരു ഘട്ട ഒരു അവസ്ഥ. പ്രിയപ്പെട്ട ബാലക്കാർ മക്കളെ സഹോദരങ്ങളെ ഞങ്ങളെ യൗവണ ചൊള്ളതായിട്ട് അത് കഴിഞ്ഞിട്ടായെങ്കിൽ പിന്നെ 40 ഏകദേശം കളിയുമ്പോത്തുകു യുവത്വ ചൊല്ലത് നല്ല തുടിതുടിപ്പുള്ള യുവത്വ ചൊല്ലത് കലിഞ്ഞു പോണ്. പിന്നെ പണ്ടത് വയസ്സായിട്ട് വാർദ്ധക്യം. പിന്നെ മുന്നോത്തെ പോലെ ഓടകും ചാടകും പള്ളിയില് നിണ്ടിട്ട് നിസ്കരിക്കും മൗത്തുല് നിണ്ടിട്ട് നിസ്കരിക്കും സാധ്യമാവാണ്ടെ ചയറില് വെച്ചിട്ട് നിസ്കരിക്കരണിക്കത്തെ ഒരവസ്ഥ. താടിര മുടിയും തലട മുടിയും എല്ലാം പലത്തിട്ട് വെൽപ്പാവിടിക്കത്ത അവസ്ഥ. പിന്നെ സ്വാഭാവികമായി സാധാരണ യുവത്വത്തിൽ ആക്കുക സാധ്യമാവാത്ത എനിക്കത്തെ യുവത്വത്തിൽ ആക്കുക സാധ്യാവരണിക്കത്തെ ഒരു വിഷയവും ഈ വാർദ്ധക്യത്തിൽ ആക്കുക സാധ്യമല്ല. അതുകൊണ്ട് മനുഷ്യരുടെ ജീവിതത്തിൽ വളരെ പ്രധാനമായ അവസ്ഥ ചൊല്ലത് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ യുവാക്കളെ ഞങ്ങളെ യൗവന ചൊല്ലതായിട്ട്. അതുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾ ജന്തുവ അൻ ശബാബിഹി ഫീമ അബിലാ ആഖിറത്തിൽ വെച്ച് പരലോകത്ത് വെച്ചിട്ട് ഞങ്ങൾ അല്ലാഹുവിടെ കോർട്ടുക പറമ്പോ لا تزال قدم ابن ادم حتى يسال عن خمس അഞ്ച് കാര്യത്തെ പറ്റി ചോദിച്ചിട്ട് ആ ചോദ്യത്തിന് മറുപടി ചൊല്ലാണ്ട് നിലത്ത് കീല് വെച്ച കാല് അപ്പുറ തെല്ല് പോലും പന്തുവാട്ടുക സാധ്യല്ല. അതിലേറ്റവും പ്രധാനമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചൊല്ലത് വൻശബാബിഹി ഫീമ അബ്ലാ ദിക്ക് നല്ല ആരോഗ്യം തന്നില്ലേ നല്ല ടീനേജും അത് കഴിഞ്ഞൽ പിന്നെയുള്ള ഏജുകളും നിൽക്കുന്നതാണ് തന്നില്ലേ ആ ഏജില് നീ എന്തിനെ ആക്കിയേ ഏത് രൂപത്തിൽ അതിനെ നീനെ ചെലവാക്കിയേ ചൊന്നിട്ടോ
الله رتوغو اتر جلانت بچ کال پند باتوغو ساتھیم اللہ ادو اند بالکار مکلے سہودرنگلے سہودری مارے کیولا بالکار مکہ ماترم اللہ ایور عوستل ایور ایجلی چمم تردپی پوگ سادیت اولنگ پیننگ او مکڑار بالکار تی پین مکہ اکڑر ادو اند آنگلو ٹوگم چلو گلدی وان شبابی فیم ابلا நிக்கு தன்னினிக்கத்தை எவ்வன உண்டல்லே யுவத்து உண்டல்லே எந்தில் நீனது கர்ச்சாக்கி எங்கன செலவாக்கியே சுப்பானல்லோ இச்சோத்தியத்திக்கு வெத்தமாய மருவடி பிரச்னக உத்தர சொல்லோனோ ஆ உத்தர சொல்லாண்டு நங்கு சாத்யமல்ல ஒன்னுகும் சாத்யமல்ல அது உண்டு இவரு காலையிலவில் உண்டல்லோ இவரு காலகட்டத்தி ஆ பரலோகத்த சோத்யத்துகு ரடியாவுனாயது புத்தியுள்ள ஆல்மார மேலில் நிர்ப்பந்தா யவ்வனத்த சம்மந்திச்சு மாத்ராலல்லே எதுபோ ஜீவிதத்த எல்லா மேகலகலிலும் எல்லா சமையத்தும் ஆக்கினிக்கத்த எல்லா பிரவர்த்தரத்த சம்மந்திச்சோ அல்லாவுரமுட்ட கொஸ்சனுண்டு சோத்ய உண்டு பிரச்ன உண்டு ஆ பிரச்னகு உத்தர கண்டத்துணுமாயதி பிரத்தியுரு மனிஷ்யடமேலில் நிர்ப்பந்தல்லே ومن يعمل مثقال ذرة خيرا يرى آور سميتي ای دنیا ولو اندنگلوم ارو چری ننم آکی انٹا ینگ نلور کاریا آکی انٹا ینگل یرہو ادر پردفلون آخرت تلوچ کانڈا ادو بول ومن يعمل مثقال ذرة شرا يرى ஒரு வேண்டாத்தராக்கிங்களு அதிர காதிர சவாவும் அதிர பிரதிபலோம் சிக்ஷையோ அல்லாவுட கோர்ட்டுல வெச்சிட்டவனு காணுகு வோண்டா பிரியப்பட்ட சகோதரங்களை பாலக்காரு சுகுர்த்துக்களை இயுரு அவச்த எப்ப பரு சொன்னுட்டு சொல்லுகு சாத்யமல்லா நானுட ச்டேஜிகு வந்தப்போ உரோசு கமிட்ர ஆல்மாருரு நாலு பேரு நக்கு தன்னாரு ஒன்னாமத்த பேரு நவசிரு ஜண்டாமத்தது ஜாபி சொன்னுட்டோ மூனாமத்தது அபீஃபு சொன்னுட்டோ மூனாமத்தது சம்மாஸ் சொன்னுட்டோ ஷம்சு சொன்னுட்டோ சுபானல்லாஹ் நாலு மக்கவும் மீராயத்த மக்கா நண்ட பிரியப்பட்ட பாலக்காரு சுகுர்த்துக்களே எவ்வளவு உள்ளரு அங்க எவ்வளவு உள்ளரிண்டு நாங்க ஈ பூமியில மேலில் நிலக்கு சுந்தரமாய் ஜீவிக்கும்போ உருஸ் ஆச்சரணையாக்கும்போ ஆலிமீங்களை துஆத்தில் வந்து கூடும்போ சாதாத்துக்களை துஆத்தில் வந்து கூடும்போ நாங்களொட்டுக கழிச்சோ நாங்களொட்டுக தெச்சோ நாங்களை குட்டுக ஸ்கூலுக்கு வந்தனிக்கத்த நௌசீர் எவிட ஜாஃபி வாட ஹபீஃப் எவிட ஷம்சு எவிட அங்க பயசாயிட்டு மரிச்ச மக்கல்லல்லே பிராயாயிட்டு மரிச்ச பயசாயிட்டு மரிச்ச மக்கல்லல்லே அங்கா சிறிய பயசில் லோகத்தோட விட பரஞ்சு போயில்லே அங்கா அது கொண்டுட்டு அங்கல மனசுல அங்க கண்ட கினாவுங்க எத்தர அங்க மங்கிலாவுக்கு கினாவு கண்டங்கா அங்கல மக்களை சம்பந்திச்சு கினாவு கண்டங்கா ஒரு அகாக்கு நோட்டு கினாவு கண்டங்கா நாளை நானு ஜமாத்துக்கு போனோ சொன்னட்டு கினாவு கண்டங்கா வெள்ளியாசி ரெண்டு ஜுமாத் கழிஞ்சிட்டுள்ள ஜண்டாமத்த துவாத்துக்கு நாளை களி கூடனே சொன்னட்டு கினாவு கண்டங்கா சுப்ஹானல்லாஹ் அதுல ஒன்னும் கூடுகா மக்களை கொண்டு சாதிச்சில்ல ஆ மக்களை அல்லாஹு தஆல ரூஹு பிடிச்ச நாளை தங்களை பிடிக்கோ தீரா சொன்னுட்டு எந்த கேரண்டியுள்ளே
നാലത്തെ ഉറൂസിന് ഈ ഫംഗ്ഷനുകൾ നാണ് വെറുവേ ചെന്നിട്ടോ പ്രിയപ്പെട്ട ബാലക്കാറാ ബാലക്കാർത്തി സഹോദരിമാരെ നാലത്തെ ഉറൂസുകൾ നാണ് ഇവിടെ വെറുവേ ചെന്നിട്ടോ ഒരു ഗ്യാരണ്ടിയും നിങ്ങളെ ജീവിതത്തിൽ ഇല്ല കേട്ടോ തീരുമാനിക്കറോ വളര മജിലിസിൽ വന്ന് ദൈക്കുകോ സന്മനസ് കാട്ടറോ നാളെയെങ്കിലും അല്ലാഹുടെ ബിലി കുത്തറ കൊടുത്തിട്ടോ ഖബറിസ്ഥാനിയിൽ ഞങ്ങളെ കൊമ്പോയിട്ട് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി നബി തങ്ങളെ പേര് ചൊന്നിട്ടോ ഖബറിസ്ഥാനിയിൽ നാളെ കിടത്തിയെങ്കിൽ അല്ലാഹു റട്ടുകു ചൊല്ലല്ലേ പടച്ച റബ്ബേ ഇന്നലെ ജാവൂ അലേക്കല ഉറോസു കാര്യക്രമത്തിൽ വാഴ് കേൾക്കുമ്പോ ആ സദസ്സിൽ നാൻ പോയി തെച്ചിര മനുഷ്യന്റെ വിജയ പരാജയത്തിൽ അല്ലാഹു താല പരിഗണിക്കരുത് അവന്റെ അവസാനത്തെ സമയാ ചൊന്നിട്ടു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നില്ലേ അതുകൊണ്ടു റോഡ് സൈഡിൽ ചുത്തിയത് കൊണ്ട് യാതൊരു കാര്യവുമില്ല ദുന്യവിയായ കാര്യമില്ല ആഖിറത്തുകത് കൊണ്ട് ലാഭമില്ല അതേ സമയത്ത് ഈ സദസ്സിൽ വന്ന് വെച്ചെങ്കിലാ അങ്ങ ഒരു വലിയ സമൂഹ അങ്ങളെ കൂട്ടത്തിൽ വന്ന് ആര് തെച്ചെങ്കിലും അങ്ങക്ക് പരാജയമില്ല അവണ് വന്ന് തെച്ചത് സീരണിന്റെ കെട്ടെടുത്തു പോകോ സ്റ്റേജിൽ എന്തിനെ നടക്കരു ചൊന്നിട്ട് നോക്കുകോ അവ വീഡിയോ റെക്കോർഡ് ചെയ്യുകോ റെക്കോർഡാക്കുകോ ഏത് വന്ന് തെച്ചെങ്കിലും ആ വഴക് വന്ന് തൈക്കിരങ്ങ അങ്ങൊരു സമൂഹ ലായസ്കാജലീസോ അങ്ങലൊട്ടുകു തൈക്കിരങ്ങക് പരാജയ ഇല്ലേ ഇല്ലേ അതുകൊണ്ട് സഹോദരന്മാരെ നാ ചൊന്നോ വന്നത് ഈ നാല് പ്രിയപ്പെട്ട ചെറുപ്പക്കാര് ബാലക്കാര് മക്ക അല്ലാഹുവേ ഈ ഉറൂസ് വേദി മുന്നിൽ വെച്ചിട്ട് നിന്നൊട്ട് കേട്ടോണ്ടുള്ള ആ നാല് മക്കളും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ അങ്ങളെ ഖബറെല്ലാം നീ സ്വർഗമാക്ക് അല്ലാ അങ്ങളെ ഉമ്മാ ബഗനി നല്ല ക്ഷമയും സബൂറും സമാധാനവും നൽകു അല്ലാ ആ മുസീബത്തിക്ക് ബദലായിട്ട് നീ എന്തെങ്കിലും ഖൈറാക് പകരക്കൊടു അല്ലാ അതുകൊണ്ട് പ്രിയപ്പെട്ട ബാലക്കാറ് സഹോദരങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നിങ്ങൾക്ക് കാട്ടിത്തന്നത് എന്തികി നിക്ക് നാളെ നല്ല കാട്ട് ചെന്നിട്ട് വിചാരിച്ചെങ്കിൽ അത് നടക്കട വിഷയമല്ല അല്ല കുല്ലും ബ്രീം മുസബ്ബഹു ലി അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാത്തി നഅലിഹി നീ നിന്റെ കുടുംബത്തിലൊട്ടുകോ കുഞ്ഞായി മക്കളൊട്ടുകോ സുന്ദരമായി ജീവിക്കട അല്ലേ വൽ മൗതു അദ്നാ മിൻ ശിറാത്തി നഅലിഹി ചെറുപ്പട ബാറ് നിന്റെ കാലിൽ എത്ര മുട്ട ഉണ്ടോ അതിനെ കാണ മുട്ട നിന്റെ മൗത്തുണ്ടല്ലേ ചെണ്ടുവാറ മുന്നല്ലോ ഒരു സാമാജിക കാര്യകർത്ത നൌഷാദ് ഹാജി മരണപ്പെട്ട് പോയിട്ട് സുബൈഗ ഔത്തര പുറത്തി ഇളിയുമ്പോ അയാളെ കാറിൽ പത്തുമ്പോ പെഞ്ഞായിക്ക് സലാം ചെന്നിട്ട് ഔത്തര ഇളിയുമ്പോ മക്കളെ കൈപിടിച്ചിട്ട് മക്കളെ സ്കൂളിൽ കടത്തിട്ട് ഔത്തര പോകുമ്പോ നാണിന്റെ തിരിച്ച് വണ്ട് ചൊല്ലേ ആവറും നിയ്യത്തിലല്ലേ അയാള് പോയത് പക്ഷേ മരണ ചൊല്ലതയല പിടികൂടിയത് കണ്ടില്ലേ സഹോദരങ്ങളെ അതുകൊണ്ട് മരണ ആരെയപ്പൊയഞ്ഞ് എങ്ങനെ പിടികൂടുറോ ചൊല്ലട്ടോ പ്രിയപ്പെട്ട ബാലക്കാര് സഹോദരങ്ങളെ ഞങ്ങളെ കൊണ്ട് ചൊല്ലുക സാധ്യല്ലേ
അതുകൊണ്ടോ ഓരോ പാലക്കാട് സഹോദരന്മാരോ നിങ്ങ ആക്രണിക്കത്തെ തപ്പുര സംബന്ധിച്ച് നിങ്ങളെ കാണയാറ് പേരാറുകും കുന്തിക്കുക സാധ്യമല്ല. നിങ്ങ വാട്സപ്പിൽ ആക്രണിക്കത്തെ തപ്പുങ്ങ എന്ത്ര്, നിങ്ങളെ ഫേസ്ബുക്കിലുള്ള തപ്പുങ്ങ എന്ത്ര്, നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിലുള്ള തപ്പുങ്ങ എന്ത്ര്, നിങ്ങളെ വൈവക്തികമായ ജീവിതത്തിലുള്ള അപാകതകൾ എന്ത്ര്, ചൊന്നിട്ടോ നിങ്ങകല്ലേയാറകം തുള്ള. അതുകൊണ്ടു ആക്രണിക്കത്തെ തപ്പുൽ നിന്നിട്ട് പെറോബറു അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല നഗ നിശ്ചയിച്ച അവധി കൊന്തുല്ലാത്തത് കൊണ്ടുട്ടോ നാലക് നാലക്കലിക് ചൊന്നോട്ടോ ദൂര നിക്കണ്ട. എത്ര ആൽമാറ് വയസ്സാവണോട്ടില്ല മരിക്കകൂ നങ്ങ ആക്കിയോണ്ട് എനിക്ക് ഉള്ളെനിക്കത്തെ ഇതേ തപ്പുളായിട്ട് നങ്ങ മാത്തു മരിച്ചുപോയെങ്കിൽ ബാലക്കാറാ അവസാനത്തെ നിങ്ങളെ അവസ്ഥ എന്തിനായിട്ടിക്കോ കവറില്ലേ പരലോകയില്ലേ മഹശറയില്ലേ ഒരു ഹിസാബില്ലേ ചോദ്യയില്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല എതിർലിക്കണ്ടേ ഈ ഒരു അവസ്ഥക്ക് നിങ്ങ മുന്നിൽ പോണ്ടെങ്ങ. അതുകൊണ്ടുട്ടു ഏത് അബദ്ധത്തിൽ നിങ്ങ പെട്ടുപോയിടമാ സഹോദരി, ഏത് തപ്പുല നീ പെട്ടുപോയിരേ അതിൽ നിന്നിട്ട് പെറോബ ഏത് തപ്പുകും എല്ലാത്തുകും നല്ല അവകാശമുള്ള ഒരു സമയ ഞങ്ങളെ നല്ല ആരോഗ്യമുള്ള സമയായിട്ടിക്കിട് യൗവനായിട്ടിക്കിട് അത് പിന്നെ നാളെ തിരിച്ചു വരൂ ചെന്നിട്ട് നിങ്ങൾക്ക് യാതൊന്നും ഒരു ഒന്നും ചൊല്ലുക സാധ്യയില്ല. കലിഞ്ഞുപോയ എനിക്കത്തെ യൗവന യുവത്വതും തിരിച്ചു പറക സാധ്യമുണ്ടാ? ബഹുമാനപ്പെട്ട അബുല്ലതാഹിയ തങ്ങൾ ചൊന്നതുപോലെ യുവത്വാ ചൊല്ലത് അതോർക്ക തിരിച്ചു കിട്ടിയിട്ടായെങ്കിൽ വാപ്പാസ് കിട്ടിയിട്ടായെങ്കിൽ വയസ്സുള്ള ഒരാള് ബഹുമാനപ്പെട്ട അബുല്ലതാഹിയ തങ്ങൾ വയസ്സായിട്ട് വയസ്സായപ്പോ ഔത്ര ഒരു മൂലലിങ്ങനെ ദച്ചിട്ടിക്കട സമയത്ത് യൗവന കാലത്ത് ചെയ്തനിക്കത്തെ എല്ലാ പ്രവർത്തനങ്ങളും ബഹുമാനപ്പെട്ടവരുടെ മനസ്സ് ഇങ്ങനെ പണ്ട് ഔത്രവിൽ ഇങ്ങനെ ദച്ചപ്പോ എല്ലാ ആക്കിണിക്കത്തെ കാര്യങ്ങൾ നല്ല കാര്യാവട്ടെ വിടക്ക് കാര്യാവട്ടെ എല്ലാം അബുല്ലതാഹിയ റളിയല്ലാഹു തങ്ങൾ മനസ് ഇങ്ങനെ വന്നോണ്ടിക്കുമ്പോയ ആരോഗ്യമുള്ള നല്ല സമയ അത് മാത്ത് തിരിച്ചു നക്ക് വന്നേണ്ടായെങ്കിൽ വയസ്സായപ്പോ നാണ് അനുഭവിച്ച എനിക്കത്തെ പ്രയാസങ്ങൾ കഷ്ടങ്ങൾ ഉണ്ടല്ലേ അത് നാണ് നിന്റെ ആരോഗ്യത്തിലൊട്ടുകു ചൊല്ലാൻ തേണീ സമയത്ത് എന്തെല്ലാം ഫീലിംഗ് ഇങ്ങ കഷ്ടങ്ങൾ അനുഭവിച്ചോണ്ടുള്ള സുബ്ഹാനല്ലാഹ് ഔത്രവുൽക വയസ്സായ ഉമ്മാബ്ബമാറിന്നെങ്കിൽ ബാലക്കാറ് സഹോദരന്മാരെ സഹോദരിമാരെ അങ്ങനെ മാനസികമായ അവസ്ഥ എന്ത്ര ഒരു ചെറിയ അവസ്ഥ എന്തുമല്ല അങ്ങനെ ഒരു തെല്ലെങ്കാലും നിങ്ങ അവഗണിച്ചു പോയെങ്കിൽ അങ്ങ ചൊന്ന പലക്ക ഒരു തെല്ലെങ്കിലും മീറിപ്പോയെങ്കിൽ അങ്ങനെ മനസ്സിക പണ്ടത് നാണൊരു ബലകും ഇല്ലാത്തവടു നണ്ട പലക്കത്തുകൊരു നയാകാസര ബലയില്ല അതുകൊണ്ട് നാണിന് ജീവിച്ചിട്ടെന്ത് കാര്യാ ചൊന്നിട്ടോ വയസ്സിന് ആൽമാർ ചിന്തിക്കിടറ് ചൊന്നിട്ടോ അബുല്ലതാഹിയ തങ്ങള് വളരെ വ്യക്തമായി ചൊല്ലു. അതുകൊണ്ട് പ്രിയപ്പെട്ട ബാലക്കാറ് സഹോദരങ്ങളെ ഞങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെനിക്കത്തെ ഈ ഒരു ആരോഗ്യമുള്ള സമയമുണ്ടല്ലേ ഇത് അല്ലാഹു തആല തന്ന വലിയ സൗഭാഗ്യ അത് അല്ലാഹു തആല പൊരുത്തപ്പെടാത്തേക്ക് യൂസാക്കിയിട്ടായെങ്കിൽ അല്ലാഹുടെ കോർട്ടുള്ളതിനെ സംബന്ധിച്ചിട്ട് ഉത്തര ചൊല്ലണേ ചൊല്ലണു വൻഷബാബിഹി ഫീമ ബില നിക്ക് തന്ന ആരോഗ്യമുണ്ടല്ലേ എന്തില് നീ അത് ചെലവാക്കിയേ ചൊന്നിട്ടോ അല്ലാഹുരുട്ട് ഉത്തര ചൊല്ലണു.
പലകാലത്ത് ബാലക്കാര് ചൊല്ലുമ്പത്തുക്ക് മനുഷ്യന്മാർക്കെല്ലാം ഒരു സന്തോഷം. അൽഹംദുലില്ലാ, ബാലക്കാർ വന്നാറല്ലേ ഇനി എല്ലാ സർവ്വവും നടക്കും. ഇന്റെ ബാലക്കാര് ചൊല്ലുമ്പത്തുക്ക് മനുഷ്യന്മാർക്ക് പേടിയാവുള്ള എനിക്കത്തൊരു അന്തരീക്ഷത്തിലായിട്ട് കിട് മനുഷ്യ സമൂഹമായിട്ട് ജീവിച്ചോണ്ടുള്ളത്. എത്രമാ രക്ഷിതാക്കൾ ചെന്നോണ്ടിക്കിടുന്ന ഞങ്ങൾ കേക്കറ ഉസ്താദേ, ആൺമക്ക വേണ്ട, നിങ്ങക്ക് പെൺമക്കാവുക വേണായിട്ട് ദുആ കുറവ്. ആൺമക്ക വേണ്ട, പെൺമക്കാവുക വേണായിട്ട് ദുആ കുറവ്. ഒരു കാലത്ത് അങ്ങനെ ഇരുന്നില്ല, ആൺമക്ക വേണം ടൈറ്റിക്കട് പിന്നെ എല്ലാരും ആഗ്രഹിച്ചോണ്ടിരുന്നു. എത്രമാ ബൈസ്ര മാമിമാര് മർമക്കളെ കണ്ണിനീര് കുടിപ്പാട്ടിയോണ്ടിരുന്നത് ഈ വിഷയത്തിലായിട്ട്. നന്നിട്ട് ഒരാൾ ചെന്തു ഒരു പെണ്ണിങ്ങ ഒരു മാമി മാമി സുബ്ഹാനല്ലാഹ് അയ്മടെ മർമോളു പെണ്ണ് കിടാവിടെ പെത്തപ്പോ ഈമടെ ചോറച്ചു എന്തിര ചോറു ഓലെന്റെ പെണ്ണ് പെത്രോ ഓല മൂത്തങ്ങമാരല്ല ആണല്ലേ പെത്രോ ഓലെന്റെ പെണ്ണ് പെറോ സുബ്ഹാന ജല്ല ജലാലുഹു. ഇത് ഈ ഈ ലോകത്തിലൂടെ ചികിത്സ ഇല്ലാത്ത ഒരു സീക്കായിട്ട് കിടത് മാമിമാർ ഈറായത്തെ മാമിമാർ അങ്ങനത്തെ മാമിമാരായിട്ടിക്കലെ. അള്ളാഹു തആല ഞങ്ങളെ എല്ലാ മാമിമാരെയും നല്ല സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ട മാമിമാരെ, നിങ്ങളൊട്ടു ചൊന്നോ ചൊല്ലുകൊള്ളത് ആൺമക്കളെ തണ്ടതും പെൺമക്കളെ തണ്ടതും അല്ലാഹു സുബ്ഹാനഹു വതആല. യഹബു ലിമൻ യശാഉ ഇനാഥ വയഹബു ലിമൻ യശാഉ ദുകൂർ. ചില ആൽമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പെൺമക്കളെ കൊടുക്കട, ചില ആൽമാർക്ക് അല്ലാഹു തആല ആൺമക്കളെ കൊടുക്കട. അല്ലാഹുവിന്റെ തീരുമാനമായിട്ട് സഹോദരന്മാരെ. അതേ സമയത്ത് ആണായിട്ട് അള്ളാഹു പഠിച്ചോണ് പിന്നെ പെണ്ണായി പോകു തീറ, പെണ്ണായിട്ട് അള്ളാഹു പഠിച്ചോണ് പിന്നെ ആണായി പോകു തീറ. ഇൻഷാല്ലാ സമയം എന്നെങ്കിലും ഞാൻ ആ ഭാഗത്തേക്ക് പേര് പിന്നെ പണ്ടേ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ആണായിട്ട് ചില ആൽമാരെ പഠിക്കണം, പെണ്ണായിട്ട് ചില ആൽമാരെ അള്ളാഹു പഠിക്കണം. അപ്പൊ അതേ സമയത്ത് ചില രക്ഷിതാക്കൾ ഭാര്യ ബേജാറിൽ ചെന്നോണ്ടിക്കിടർ ഉസ്താദേ നണ്ട് ആണുമോണോ അങ്ങനെ ആയിത്ത് ഇങ്ങനെ ആയിത്ത് മറ്റതായിത്ത് മറിച്ചതായി നക്ക ആൺമക്ക ഇല്ലെങ്കിലും ആവാത്ത പെൺമക്കമേ കിട്ടിയിരങ്ങ് നല്ലേക്കാന്ത്. കാരണം എന്തേ ആൺമക്കളെ കൊണ്ട് എപ്പോഴും തലവെച്ചായിട്ടിക്കിട്. പക്ഷെ ഇന്റെ ആൺമക്കളെ കൊണ്ട് മാത്രമല്ല ഇന്റെ പെൺമക്കളെ കൊണ്ടും തലവെച്ച് അനുഭവിക്കുന്ന എനിക്കത്തെ എത്ര മാരക്ഷിതാക്കളുള്ള. അതുകൊണ്ട് പ്രിയപ്പെട്ട ബാലക്കാറ് സഹോദരങ്ങളെ, ഞങ്ങളെ കാര്യത്തില് ഞങ്ങളെ ഉമ്മ അബ്ബമാര് ഒരിക്കലും ടെൻഷൻ ആവുടെ എനിക്കത്തൊരവസ്ഥ ആ പ്രായമുള്ള ഞങ്ങളെ ഉമ്മ അബ്ബമാർക്ക് ഉണ്ടായി കൊടുക്കുക തീറ. എന്റെ ഉമ്മ അബ്ബമാരെ ഏത് വിഷയത്തുകും പരിഗണിക്കാണ്ടെ ചങ്ങായിമാരെ മാത്രം പരിഗണിച്ചുകൊണ്ട് യുവസമൂഹ വളർന്നു പോയിട്ട് അവസാന തെരുതപ്പുരണിക്കത്തെ അവസ്ഥയായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടുള്ള. അള്ളാഹു ഞങ്ങളെ യുവസമൂഹത്തെ മുഴുവനും രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല എത്രമാത്രം പവറും മഹത്വവും തന്നിട്ടായിട്ട് ഇക്കടെ ഞങ്ങളെ പഠിച്ചിട്ടുള്ളത്. ഞങ്ങളെ പോലെ ഒരു ജീവിയെ അള്ളാഹു തആല ഈ ലോകത്ത് പഠിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട ബാലക്കാർ സഹോദരങ്ങൾ ആലച്ചനാക്കുകയായിട്ട് സഹോദരിമാർ മനസ്സിലാക്കുകയായിട്ട് നാ ചെന്നോണ്ടുള്ള ഞങ്ങളെ പോലെ അള്ളാഹു തആല മഹത്വം തന്നെനിക്കത്തെ ഒരു വിഭാഗം ഈ ലോകത്ത് വേറെ ഇല്ലേ ഇല്ല. വലക്കത് കർമ്മന ബനി ആദം, മനുഷ്യ സന്തതികളെ മനുഷ്യന്മാരെ ഞങ്ങ ബഹുമാനിച്ചറ ആദരിച്ചറ ചൊന്നിട്ടു പരിശുദ്ധ ഖുർആൻ ചൊല്ലു. മനുഷ്യന്മാർക്കല്ലേ ഏറ്റവും വലിയ ബഹുമാനം ഉള്ളത്? ആ മനുഷ്യകമേനായിട്ടല്ലേ ഈ ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളും അള്ളാഹു പടച്ചു വെച്ചത്? സുബ്ഹാനല്ലാഹ്, വൈവിധ്യമായ നല്ല ഭക്ഷണങ്ങൾ ആഹാര, ഒരുപാട് കുടിക്കിടനിക്കത്തെ ജ്യൂസും അതുപോലെയുള്ള സർബത്തും മറ്റുള്ള ചായയും എല്ലാ സാമാനങ്ങളും അല്ലാഹു തആല അതാർഗ്യമേനായിട്ട് പഠിച്ചിരെ മനുഷ്യന്മാർക്കല്ലേ. അതുപോലെ ഞങ്ങൾ ധരിക്കണിക്കത്തെ എത്രമാ നല്ല ഷർട്ടുകളും പാൻസുകളും ചൂരീദാറും. അതുപോലെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ധരിക്കണിക്കത്തെ നല്ല ബംഗാറ്, അതുപോലെ കൽത്തിലും വിരലിലും ധരിക്കണിക്കത്തെ ഡയമണ്ട്, ആ ഒരു റിംഗും അതുപോലെയുള്ള സാമാനങ്ങ, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല പടച്ചത് മനുഷ്യന്മാരായ ഞങ്ങൾക്ക് വേണായിട്ടല്ലേ. ഇണ്ട് തോറും ഒരു പയ്യുക വേണായിട്ട് അള്ളാഹു തആല ഒരു ബംഗാറ് പടച്ചിട്ടില്ലേ? അഥവാ ഒരു പയ്യുക വേണായിട്ട് ഒരു റിംഗ് പടച്ചിട്ടില്ലേ? അതുപോലെ പയ്യുക വേണായിട്ട് നല്ല സാരിയും ചൂടിദാറും അള്ളാഹു തആല പടച്ചിട്ടില്ലേ? ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹു തആല പടച്ചത് അത് മനുഷ്യന്മാരെ ആവശ്യത്തിന്,
നിലക്ക് എല്ലാ നിഅമത്തും കൊടുത്തിട്ട് ബഹുമാനിച്ച വിഭാഗല്ലേ മനുഷ്യന്മാർ. ആ ഒരു മഹത്വവും ബഹുമാനവും തന്നവനോ അല്ലാഹ്. ആ മഹത്വം മലക്കുകൾക്ക് അല്ലാഹു കൊടുത്തിട്ടില്ല, ജിന്നുകൾക്ക് അല്ലാഹു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുടെ മലക്കുകൾ അല്ലാഹു റട്ടുക വന്നിട്ട് കേക്കറാറ് യാ റബ്ബനാ അഅതൈത ബനി ആദമ ദുനിയാ, മനുഷ്യന്മാർക്ക് നീന ദുനിയാവ് കൊടുത്ത അല്ലാഹ്. യക്കുലൂ എത്രമാ ആഹാര പദാർത്ഥങ്ങൾ തിന്നിറർ, എത്രമാ വൈവിധ്യമായ ഫുഡങ്ങൾ ടിക്കിടങ്ങ് ഉപയോഗപ്പെടുത്തിടത്. സുബ്ഹാനല്ലാഹ്, ഇണ്ടൊരൗത്തുക്ക് ചോറുണ്ടൊക്കെ പോയപ്പോ എത്ര വിവിധ തരത്തിലുള്ള മീനായി ടിക്കിട ഇവിടെ ഉള്ളത്. അല്ലാഹു ആ ഉത്തരങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹ്, എത്ര തരത്തിലുള്ള ആഹാരങ്ങൾ ഞങ്ങളെ ഔത്തുലുബേ പാട്ടറാ ഞങ്ങളെ പെണ്ണിങ്ങൾക്ക്. ഇപ്പൊ ഏകദേശ പെണ്ണിങ്ങൾക്കും സ്വറ അതേ യൂട്യൂബ് സെർച്ച് ആക്കിയിട്ട് എന്തെല്ല പുതിയ ആഹാര പദ്ധതി ഉണ്ടോ, എന്തെല്ലാം വേപ്പാട്ടുകാവൂ, എന്തെല്ല കായ്ക്കുകാവൂ ചൊന്നിട്ട് അതേ നിങ്ങളെ ഉമ്മമാര് സഹോദരിമാര് ആലോചന കരുത്. അങ്ങനെ ഓരോ നാളും അസർ നിസ്കാര കലിഞ്ഞ് ഔത്തുകെത്തുമ്പോ വൈവിധ്യമായ ഫുഡുങ്ങ റെഡിയായിട്ടിക്കിടി. എത്രയെല്ലാം തരത്തിലുള്ള ഫുഡുങ്ങ അല്ലാഹു തആല മനുഷ്യന്മാർക്ക് കൊടുത്ത മലക്കിങ്ങ ചൊല്ലത് അതേ യക്കുലൂന ഫീഹാ. ആ ദുനിയാവുലങ്ങ നല്ല സുഭിക്ഷമായ ഭക്ഷണ തിന്നറാറ്. വയസ്റബൂ, അങ്ങ എത്ര തരത്തിലുള്ള പാനീയങ്ങൾ കുടിക്കിടത്, എന്തെല്ലാം തരത്തിലുള്ള ജ്യൂസുങ്ങ നാണത് വിവരിക്കണോണ്ടില്ലല്ലേ. നൂറുകണക്ക് ജ്യൂസുങ്ങ ഉണ്ട് ഞങ്ങളെ മംഗിലത്തൗത്തുലോ ഹോട്ടലിലും അതുപോലെയുള്ള ജ്യൂസര അങ്ങടിലും കണ്ടല്ലേ. മലക്കിങ്ങ ചൊല്ലാറ് എത്ര തരത്തിലുള്ള ജ്യൂസുങ്ങ അല്ലാ നീ അങ്ക് കൊടുത്തത്. അങ്ങ എത്ര തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കിടറ്, എന്തെല്ലാം ബ്രാൻഡിലുള്ള വസ്ത്രങ്ങളാണ്. ആ ബ്രാൻഡുകൊന്നും കണക്കും കയ്യുമില്ല, കേവല ബാക്കി അങ്ങടിൽ കിട്ടുക അതേ ഡ്രസ്, എല്ലാ ക്വാളിറ്റി കൊടുത്തിട്ട് കുറെ ബ്രാൻഡും ഇട്ടിട്ട്. എത്ര തരത്തിലുള്ള ബ്രാൻഡ് വസ്ത്രങ്ങളാണ് നിന്റെ അടിമകളായ മനുഷ്യമാർ യൂസ് ആക്കരുത്, ഇതെല്ലാം നീ അങ്ക് കൊടുത്തല്ലേ. പടച്ച റബ്ബേ നങ്ങാട്ട് ചെന്നെങ്കിൽ അതേ നുസബ്ബിഹു ബിഹംദി റബ്ബിക, നിന്റെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന തസ്ബീഹ് ചൊല്ലാ. ഞങ്ങ കുടിക്കുകില്ല, ഞങ്ങ തിന്നുകില്ല, വലാ നഅകുലു വലാ നശ്റബു, അതേ ഞങ്ങ കുടിക്കില്ല, ഞങ്ങ തിന്നില്ല, വലാ നൽഹു, മനുഷ്യന്മാര് ദുനിയാവില സുഖുലു ഏർപ്പെടരുത് പോലെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്വറവും ഇല്ലേ ഇല്ല. അതുകൊണ്ട് ദുനിയാവിടെ നീ ഞങ്ങൾക്ക് കൊടുത്തത് പോലെ ആഹ്റാച്ചുള്ള ലോകമുണ്ടല്ലേ, പരലോകമുണ്ടല്ലേ, അത് ഞങ്ങൾക്ക് താ അല്ലാ. അവിടെ മനുഷ്യന്മാരെ കാണാൻ മഹത്വം ഞങ്ങൾക്ക് താ അല്ലാ. അല്ലാഹുടെ മലക്കുന്ന അല്ലാഹു റട്ടുക ചൊല്ലുമ്പോ അല്ലാഹു തആല ചൊല്ലല്ല മനുഷ്യന്മാരെ നാ പടച്ചത് എങ്ങനെ കൊന്തുണ്ടാ മലക്കുകള് നിങ്ങളെ പടക്കരുത് പോലെ ആ ഒരു ചൊന്നപ്പ ആയി പോയതല്ലോ മനുഷ്യന്മാരെ പടച്ചത്. അങ്ങനെ ഉമ്മ അമ്മ ഉമ്മമാര് അങ്ങനെ ഗർഭധരിച്ചിട്ട് ഒലിമ്പ തിങ്ങൊല് പത്ത് നാല് വലിയ പ്രയാസവും കഷ്ടവും സഹിച്ചിട്ട് അങ്ങ പെറാറ്, അങ്ങനെ പെറ്റൽ പിന്നെ വലിയ പ്രയാസം അനുഭവിച്ചിട്ട് ആ മനുഷ്യന്മാര് അങ്ങ ജീവിക്കണോണ്ടെങ്കിൽ അങ്ങ് സ്വർത്തുക പോണു, അങ്ങ് അതുപോലെയുള്ള ജോലിക്കും മറ്റുള്ള കാര്യത്തിക്കും അങ്ങ് പോകണു. എല്ലാം പോയിട്ട് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വലിയ ഉടനിക്കത്തെ നല്ല മനുഷ്യന്മാരായ അടിമങ്ങ ഉള്ളറല്ലേ അങ്ക് കൊടുത്ത ബഹുമാന നിങ്കൊറുക്കലും തറക സാധ്യമല്ല. അല്ലാ
അല്ലാഹു തആല മലക്ക് റൊട്ടു കുച്ചുണ്ട മലക്കുകളെ നിങ്ങളെന്നാണ് പഠിച്ചത് ആവട്ടുണ്ടെന്നാണ് വിചാരിച്ചപ്പോ മലക്കുങ്ങ കുൻ ഉണ്ടാവട്ടുണ്ട് വിചാരിച്ചപ്പോ ഫയക്കു ഫഖാൻ അപ്പൊ ആയി പോയതായിട്ട് കിടന്നിങ്ങ അതേ സമയത്ത് നണ്ട അടിമകളായ മനുഷ്യന്മാർ അങ്ങനെയല്ല അങ്ങ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് പ്ലാൻഡ് ആയിട്ടിട്ട് കിടന്നാണ് ഞങ്ങളെ സൃഷ്ടിച്ചത് അപ്പൊ അതുകൊണ്ട് അങ്ങവും നിങ്ങവും ഒരുപോലെയല്ല അങ്ങക്ക് നാണ് തിന്നുകൊള്ള ആഹാരത്തോട്ടുള്ള ആഗ്രഹങ്ങൾ നാ കൊടുത്തരെ കുടിക്കുകൊള്ള പാനീയത്തോട്ടുള്ള ആഗ്രഹങ്ങൾ നാണ് കൊടുത്തരെ പക്ഷെ അതെല്ലാം ഒരു സമയത്ത് അങ്ങ് ഉപേക്ഷിച്ചിറ പരിശുദ്ധമായ റമദാനിന്റെ സമയത്ത് തിന്നുകും അങ്ങക്ക് വേണ്ട പകൽ കുടിക്കുകും വേണം അങ്ങ് അതൊക്കെ ആഗ്രഹം അതേ സമയത്ത് അങ്ങനാണ് എല്ലാത്തരക്കാണ് വലിയതായിട്ട് ശരീരത്തിലൊട്ടുള്ള ആഗ്രഹങ്ങൾ നാണ് കൊടുത്തരെ ശരീരത്തോട് ശരീരത്തെ ആശ ഉണ്ടല്ലേ ശരീരത്തെ ആശിച്ചെന്നെങ്കിൽ മനുഷ്യന്റെ വികാരങ്ങൾ ഒരു ആണുകൾ പെണ്ണിടെ കാണുമ്പോത്തുക വികാരം പെണ്ണുക ആണ്ടെ കാണുമ്പോത്തുള്ള വികാരം ഇത് നാണ് കൊടുത്തരെ പക്ഷേ ഇതെല്ലാം കൊടുത്തിട്ട് പോലും എവിടെങ്കിലും ഒരു റോഡ് സൈഡ് കണ്ടെനിക്കത്തെ ആണിന്റെ പിറവത്തുലോ ആ നന്റെ സ്വാലിഹീങ്ങളായ അടിമകൾ മനുഷ്യമാരങ്ങ പോയിട്ടില്ലേ ഏതെങ്കിലും റോഡ് സൈഡിൽ ഒരു പെണ്ണിനെ കാണുമ്പോ അവളെ വാട്സപ്പ് കാണുമ്പോ ഫേസ്ബുക്ക് കാണുമ്പോ ഇൻസ്റ്റാഗ്രാം കാണുമ്പോ അതിലെ പിറവത്തുള്ള നല്ല അടിമകൾ പോയിട്ടില്ലേ അതിലെല്ലാം തടഞ്ഞു വെച്ചിട്ട് ആ രീതിയിൽ നല്ല ഭയപ്പെട്ടുകൊണ്ട് അങ്ങ് ജീവിച്ചറി ആ അടിമകൾക്ക് കൊടുക്കുന്ന മഹത്വവും ബഹുമാനവും നിങ്ങൾക്ക് തരവ് സാധ്യമല്ല മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ ഒട്ടുകു ചൊല്ലടാ അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരായ നിങ്ങൾക്ക് മഹത്വം നൽകി ആ മഹത്വത്തെ പിറവത്തുള്ളു എത്രയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിഅമത്തുങ്ങ ഉണ്ട് അതൊരിക്കലും മതിമറന്ന് പോകണ്ട എന്തെല്ലാം സംവിധാനങ്ങൾ മനുഷ്യ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പ്രിയപ്പെട്ട സഹോദരങ്ങളെ നല്ല രീതിയിൽ നാ നുപ്പാട്ട് ചെന്നതുപോലെ നല്ല ഫുഡു നജസ് തിന്നണോട്ടില്ല നജസ് തിന്നിട്ട് മൂത്ര കുടിക്കണോട്ടില്ല ഇറച്ചി തിന്നിട്ട് പാല് കുടിച്ചെങ്കിലും നല്ല ബിരിയാണി തിന്നിരയ്ക്ക് വിരോധയില്ല അതുപോലെ നല്ല ആഹാര തിന്നിരയ്ക്ക് വിരോധയില്ല നല്ല പാനീയങ്ങൾ കുടിക്കടയ്ക്ക് വിരോധയില്ല എല്ലാ സംവിധാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് ചെയ്തു തന്നാ ആരോഗ്യത്തെ നിലനിൽപ്പുക വേണായിട്ട് അല്ലാഹു തആല ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു തന്നാ അതിൽ അതിപ്രധാനമായി മനുഷ്യന്റെ ആരോഗ്യത്തിന് ആവശ്യമുള്ളത് വറക്കാണ് കേട്ടോ ആ വറക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് തന്നില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചാവുമണ ഉറങ്ങുകൊള്ള നല്ല അവകാശം അല്ലാഹു തആല ചെയ്തു തന്ന എത്രമാ ആൽമാർ ചാവുക ഉറക്ക് പണ്ടില്ലാണ്ട് ചൊല്ലങ്ങയില്ലേ എത്ര ആൽമാറുള്ള ഒരു സഹോദരന്മാര് ചാവുക ഉറക്ക് പണ്ടില്ലേ മാരകമായ സീക്കിലും അബദ്ധത്തിലും അപകടത്തിലും പെട്ടുപോയിട്ട് മുസീബത്തിൽ പെട്ടുപോയിട്ട് വറക്കില്ലാണ്ട് കഷ്ടപ്പെട്ടിരിക്കുന്ന എത്ര ആൽമാറുള്ളർ അല്ലാഹു തആല നല്ല സുഭിക്ഷമായ വറക്ക് തന്നില്ലേ ഇന്നലെ ചാവ് ഉറങ്ങാത്തങ്ങാറുള്ളർ ഞങ്ങളെ സദസ്സ് അതിമനോഹരമായിട്ട് ഇന്നലെ ചാവ് ഞങ്ങൾ ഉറങ്ങിറ ആ വറക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഉറങ്ങണമായത് എപ്പോ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിന്റെ പ്രിയപ്പെട്ട ബാലക്കാരു സഹോദരന്മാരൊട്ടുകുന്ന ചൊന്നോണ്ടുള്ളേ എപ്പായിട്ട് കിടന്നങ്ങ ഉറങ്ങണായത് ഇണ്ട് സുബ്ഹാനല്ലാഹ് വാത കഴിഞ്ഞിട്ട് പോകുമ്പോത്തുകൂ അഥവാ പല സമയത്തും ചാവുമണ യാത്രയാക്കുമ്പോത്തുകൂ എവിടെല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ജാഗല് ബാലക്കാറ് സഹോദരങ്ങളെ നിങ്ങൾക്ക് കാണുക സാധ്യാവൂടൂ കാൽക്കട്ടര ഉടെ അതുപോലെ നായ്മൂത്ര ഭീത്തര കട്ടല് സംഘത്തെ മേലില് വെച്ചിട്ട് ചമ്മ ചാവുത്തോളം ആരും പരസ്പര വൽക്കവറയില്ലേ കട്ടട മേലില് കൊറേ ആൽമാർ വെച്ചിട്ട് ചമ്മ ആൽമാർ വെച്ചിട്ട് കിടറ് ആരും പരസ്പര എല്ലാരും ഇതിലിങ്ങനെ ഒത്തിയോണ്ടിക്കറ ഒരുത്ത അപ്പുറം മുഖയിട്ടിട്ട് ഇന്നൊരുത്ത ഇപ്പുറം മുഖയിട്ടിട്ട് ഇന്നൊരുത്ത കിബിലത്തു മുന്നിട്ടിട്ട് ഇന്നൊരുത്ത മശരിക്കുക മുഖയിട്ടിട്ട് മഗരിബുക മുന്നോട് മുഖയിട്ടിട്ട് വ്യത്യസ്തമായ രീതിയിൽ ആരും പരസ്പര പൽക്ക പറയില്ലേ
പലക്കപറയുടെ രീതിയിൽ ആരുമില്ല. കാരണ അങ്ങനെ ലോകത്തുള്ള യന്ത്ര ആക്കിടമ ആരൊട്ടുകു ചാട്ടാക്കിടമ യന്ത്ര ചർച്ചാക്കിടമ അള്ളാഹു അങ്ങനെ അവസ്ഥ കാണുമ്പോ അങ്ങ് വിചാരിക്കണം ഇങ്ങ ഈ ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റ് ഇങ്ങാണ്ട് വിചാരിക്കണം വലിയ വിജ്ഞാനിങ്ങ ഇങ്ങായിട്ടിക്കോണോണ്ട്. കാരണം അത്രയും തലവെച്ചത്തിലായിട്ട് ഇക്കടി ഇങ്ങ ഇതിരെ പിറവത്തുൽ ചർച്ചാക്കിയോണ്ട് ഇക്കട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളെ ഔത്തുലുള്ള നിങ്ങളെ മക്ക ബാലക്കാറ് സഹോദരന്മാർ എത്ര ഗണ്ടക നിങ്ങൾ ഔത്ര ഉൽഗങ്ങ ബണ്ടറു ചെന്നിട്ടു ഏതെങ്കിലും ഒരു പ്രജ്ഞ നിങ്ങൾക്ക് അതിരെ ഭഗ്യമുണ്ടാ? ആ ബഗ്ഗുള്ള ഒരു ചിന്തനമേ ഉണ്ട് പല ആൾമാർക്കുമില്ല. അവന് ജാവുകു പണ്ട അബ്ബക്ക് കൊന്താവത്തെ പോലെ ഉമ്മക്ക് ഫോണാക്കിട്ട് ഉമ്മരിട്ട് ഉമ്മരെ വിളിച്ചിട്ട് ഔത്തറുകൾക്ക് നോണ്ടിട്ട് കിടക്കട അബ്ബടെ തെല്ല് പേടി എത്രമേ. ഉമ്മ എത്ര ജാവുകു പന്നിട്ടെങ്കിലും ബായലെടുത്ത് കൊടുക്കും. ഉമ്മ ചെന്നെങ്കിൽ പിന്നെ അങ്ങനല്ലേ. ഉമ്മടെ മനസ്സ് ചൊണ്ടത് അങ്ങനെ ആയിട്ട് മക്ക എത്ര തപ്പാക്കിണ്ടായെങ്കിലും അതൊരു തപ്പുണ്ട് ഏത് ഉമ്മ മാറും ചൊല്ലുകൊണ്ട്. അത് ഉമ്മക്ക് സമമേ. ഏത് മോൻ എത്ര വലിയ തപ്പാക്കിയെങ്കും അവൻ എത്ര ജാവ് വന്നെങ്കിലും അതെല്ലാം സമമേ. സഹോദരന്മാരെ, അതിരെ തപ്പുണ്ട് ഒരു ഉമ്മ മാറും ചൊല്ലുല്ലേ. അപ്പൊ അതുകൊണ്ട് ആ നിലക്ക് ജാവുമണ ചൊമ്മ ഒരു മോത്തിൽ തെച്ചിട്ട് പലക്കെ പറഞ്ഞിട്ട് അവസാനം തെരുടെ മക്കായിട്ട് നിങ്ങളെ മക്ക പോണ്ടടിക്കത്തെ ഒരു അവസ്ഥ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാലക്കാറ് സുഹൃത്തുക്കളെ, ഇശാ കല്യൽ പിന്നെ എന്തെങ്കിലും ദുന്യവിയായ പലക്കെ പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിരോധിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഇശാ കഴിഞ്ഞിട്ട് ചെമ്മനേറെ പൽക്കെ പറഞ്ഞോണ്ടേക്കു തീറാ. ഇശാ കഴിഞ്ഞിട്ട് വാഴാ. അതുപോലെയുള്ള നല്ല കാര്യമെങ്കിൽ മാത്രമേ ബാലക്കാറ് സഹോദരങ്ങളെ ഞങ്ങ ഉറക്കൊളിക്കുക പാടുള്ള. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കൊളിക്കുക തീറാ. ആ എത്ര വേഗ ഇശാ നിസ്കാര കഴിഞ്ഞിട്ട് ഉറങ്ങണോ ചൊല്ലൊരു നീയത്ത്. നാളെ മരിക്കുക റെഡിയായ ബാലക്കാറ് മക്കളെ, നാളെ ഞങ്ങളെ മുന്നിലും മരണമുണ്ടോ ചെന്നിട്ട് വിശ്വസിക്കട ഈമാനുള്ള ബാലക്കാറ് സഹോദരാ. നീ മനസ്സിലാക്കി വെച്ചോ, പാതിരാ സമയത്ത് നീ വറക്കൊളിഞ്ഞിട്ട് മൊബൈൽ ഒത്തിട്ട് പിറ്റേനാല് സുബൈക്ക് വെച്ച് നീ മരിച്ചു പോയെങ്കിൽ ഇന്നലത്തെ ജാവുടെ സംബന്ധിച്ച് അള്ളാഹുറൊട്ടു എന്തിനെ നിക്ക് ചൊല്ലുവില്ല. ഇശാ കഴിഞ്ഞിട്ട് മദീനത്തെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി, ലോകത്തെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇശാ കഴിഞ്ഞിട്ട് പൽക്ക പറയണ്ട ചൊന്നിട്ട് ചൊന്നിട്ടില്ലെങ്കിൽ ആ ഇശാ കഴിഞ്ഞിട്ട് കട്ടരമേലിൽ വെച്ചിട്ട് പലക്ക പറഞ്ഞിട്ട് നിന്റെ ആഖിറ പരലോകം നഷ്ടപ്പെടുത്തണ്ട കേട്ടോ. ചാവു അല്ലാഹു തആല നിങ്ങക്ക് തന്നത് കളിക്കുകല്ല, വറക്കൊളിയുകല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലത് കണ്ടില്ലേ, വല്ലദി ജഅല ലക്കും ലൈല ലിബാസ. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചാവുടെ നേകി ലിബാസ് പോലെ വസ്ത്ര പോലെ ആക്കി തന്നറ. ചാവു മണ അപ്പുറമുള്ളത് ഇപ്പറ കാണില്ല, ഇപ്പറ ഇന്നത് അപ്പറ കാണാത്തത് പോലെ ചാവുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കി തന്നറ. വന്നൗമ സുബാത ചാവു ചൊല്ലത്, ആ വറക്ക് ചൊല്ലത്, എല്ലാ ചട്ടുവടിക്കയും നിപ്പാട്ടുകൊള്ളൊരു അവസ്ഥയാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ക് തന്നറ. പോൽമണ പണിയെടുക്കുക സ്വർത്തുക പോണ്ടെങ്കിൽ വലിയ റാഹത്ത് ചാവുക സഹോദരന്മാരെ. അതേപോലെ തന്നെ പകൽ എന്തെല്ലാം ബിസിനസ് ആക്കിയിട്ട് ടെൻഷനായെങ്ങ് മനസ്സുക നെമ്മതി കൊമ്പന്നിട്ട് ഉറങ്ങുകൊള്ള നല്ലൊരു സമയ ചാവുക ആയിട്ടിക്കിട്. അതുകൊണ്ട് ആ ചാവുക നിങ്ങ നന്നായി ചന്തത്തിൽ ഉറങ്ങുറൂ. പരിശുദ്ധ ഖുർആൻ ചാവുക വേഗ എന്തിക ഉറങ്ങടോ, സ്വബൈക വേഗ എനിക്കൊക്കെ വേണായിട്ടായിട്ടിക്കറ്. ജാവുക വേഗ എന്തിക ഉറങ്ങടേ, സ്വബൈക വേഗ എണിക്കു. അല്ലാണ്ട് ജാവു ചമ്മ വേഗ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങിട്ട് സ്വബൈ വാങ്ങ കഴിഞ്ഞിട്ട് പിന്നെയും ചെമ്മ ഉറങ്ങിടവണു. അങ്ങനെ ഉറങ്ങുക വേണായിട്ടല്ല അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങക്ക് ജാവു നിങ്ങ ഉറങ്ങുറോണ്ട് ചൊന്നര. ജാവുക ഉറക്ക് ഇശാ കഴിഞ്ഞ സാത്തുക ഉറങ്ങിയെങ്കിൽ സ്വബൈക വേഗ എണിക്കുക. മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അഫ്ലലായ ശ്രേഷ്ഠമായ സമയം 24 ഗണ്ടര കൂട്ടത്തില് ഏറ്റവും ശ്രേഷ്ഠമായ ടൈം ഏതുണ്ട് കേട്ടെങ്കില് സഹോദരന്മാരെ, സുബ്ഹി നിസ്കാരത്തിന് മുന്നിലുള്ള ടൈം ആയിട്ട്.
സുബഹി ബാങ്കുക മുന്നിലുള്ള സമയം ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അതിനേക്കാളും മഹത്വമുള്ള വേറൊരു ടൈമില്ല. ആ സമയത്തായിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് അല്ലേ. സുബൈഗ് റബിയുൽ അവൽ 12 സുബൈഗ് തെല്ല് മുന്നോളു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത്. കാരണം അള്ളാഹുടെ റസൂലു റഹ്മത്തായ നബി തങ്ങൾ ഈ ലോകത്തേക്ക് പറകു അള്ളാഹു തെരഞ്ഞെടുത്ത് എനിക്കത്തെ ടൈം ഏതുണ്ട് കേട്ടെങ്കിൽ അത് സുബൈഗ് മുന്നോളുള്ള ടൈമായിട്ട് ആ ടൈമിൽ ഞങ്ങൾ നല്ല കൂർക്ക വലിച്ചു ഉറങ്ങിക്കൊണ്ടിരിക്കുക. കേക്കടെ പ്രിയപ്പെട്ട ബാലക്കാറ് സഹോദരങ്ങളെ, 40 വയസ്സിലെ കീഴിലുള്ള ബാലക്കാറ് സുഹൃത്തുക്കളെ, ഇന്നലെ ചാവു തഹജ്ജുദ് നിസ്കരിച്ചങ്ങ ഞങ്ങളുടെ കൂട്ടത്തിൽ എത്ര ആൾമാറുള്ളത്? ഞങ്ങൾ നിസ്കരിക്കണമാ, തഹജ്ജുദ് നിസ്കരിക്കണമാ. ഞങ്ങ ഉസ്താദേ എന്ത് തഹജ്ജുദ് ഉസ്താദേ സുബൈഗേ ഞങ്ങ ഭാരി ഭംഗത്തിൽ എനിക്ക് ഇപ്പൊ ചളിയല്ലേ ഉസ്താദേ, എങ്ങനെ എനിക്കറേ അല്ലേ സ്വഭീകണിക്കരമേ ഭാര്യ ഭംഗത്തിൽ അങ്ങനത്തെ നിങ്ങൾ ചോദിച്ചു തഹജ്ജുദിന്റെ വിഷയ ഈ നിലക്കായിട്ട് കിടന്നങ്ങ സുബൈഗ് ബാങ്ക് ഒരു തെല്ലു മുന്നുള്ള എനിക്ക് ആ സമയം വളരെ ശ്രേഷ്ഠമുള്ള സമയം. ആ സമയത്തായിട്ട് കിട സഹോദരന്മാരെ അർശര ഭാഗത്ത് നിന്നിട്ട് ഏഴാമത്തെ ആകാശത്തെ മേലുള്ളതല്ലേ അർശ്, ആ ഹർഷിടെ കൊണ്ട് ഏൽപ്പിച്ച ഹമലത്തുൽ അർശങ്ങളായ മലക്കുങ്ങ ബാങ്ക് കൊടുക്കടാറ്, ആ ബാങ്ക് സുബൈഗ് മുന്നോളു കൊടുക്കടാർ, ആ ബാങ്ക് ഞങ്ങൾ കേക്കണു, ഞങ്ങക്ക് ഞങ്ങളെ കാത് കേക്കില്ലെങ്കിലും ആ ബാങ്കിടെ സമയത്ത് ഞങ്ങൾ എണിച്ചിട്ടുണ്ടെങ്കില് കേട്ട ഒരു മഹത്വം ഞങ്ങൾക്ക് കിട്ടു. സുബൈഗ് മുന്നോളു ബാങ്ക് ഉണ്ടാ, സുബൈഗ് മുന്നോളു ബാങ്ക് ഉണ്ട്, സുബൈ ബാങ്ക് കേൾക്കാത്തവണ് ഇപ്പൊ ഭാര്യ കൊസ്റ്റ്, കാരണം ബാങ്കു ഇല്ലല്ലേ ഇവിടെ കൊടുക്കടാറായില്ലേ സുബൈക്ക്. ഞങ്ങളെ റായത്തിൽ പല മുത്തുലിപ്പും കൊടുത്തോണ്ടുള്ള അൽഹംദുലില്ല. അപ്പോ ഇപ്പൊ പിന്നെ നല്ല റാഹത്ത് ബാങ്ക് എന്ന് കേൾക്കില്ല, അതുകൊണ്ട് ടെൻഷൻ ഇല്ല. ആ സമയത്ത് ഒരു വർക്ക് തെളിയിടെ ചൊല്ലത് ആ ഒരു ടെൻഷൻ ഇല്ല, അതുകൊണ്ട് വേഗ എനിക്കൊണ്ട് എന്തുമില്ല. സഹോദരന്മാരെ സുബൈക്ക് മുന്നുള്ള ഒരു ബാങ്ക്, ആ ബാങ്ക് ഇണ്ടും കൊടുക്കിഴണിക്കത്തെ പള്ളിയുണ്ട്, അതെവിടെയുണ്ട് കേട്ടെങ്കില് ഞങ്ങളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കേരളത്തിലെ പൊന്നാണി പള്ളിയില് സുബഹി ബാങ്ക് മുന്നോളൊരു ബാങ്ക് ഇണ്ടും കൊടുത്തോണ്ടുള്ള അത് തഹജ്ജുദര ബാങ്കായിട്ട്, അത് മക്കത്തെ പള്ളിയിലും മദീനത്തെ പള്ളിയിലും കൊടുക്കുക. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തോണ്ടിന്തി അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയില് സുബഹ് ബാങ്ക് മുന്നൊലൊരു ബാങ്ക് കൊടുക്കൂ. ആ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ചണ്ട് കണ്ണുകും കാഴ്ചയില്ലാത്ത സ്വഹാബി ആയിട്ടിക്കിട് ആ ചണ്ട് കണ്ണുകും കാഴ്ചയില്ലാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു റട്ടുഗു ബാക്കിന്റെ സ്വഹാബത്ത് കേട്ടാറോ മഹാനവരുകളെ സുബഹ്ഗ് മുന്നിലുള്ള ബാങ്ക് നിങ്ങ കൊടുക്കിടറല്ലേ, നിങ്ങക്ക് ടൈം എങ്ങനെ കൊന്താവൂടോ, നിങ്ങളെ ചണ്ട് കണ്ണുകും കാഴ്ചയില്ലല്ലേ. ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ചൊല്ലു ജനങ്ങളെ സ്വഹാബത്തെ ഞാൻ ആ ബാങ്ക് കൊടുക്കണേ എങ്ങനെ കൊന്തുണ്ടോ സുബഹ്ഗ് മുന്നിലു അർശിന ചുമക്കിട മലക്കുങ്ങുള്ളറല്ലേ ആ മലക്കുങ്ങ ബാങ്ക് കൊടുക്കുമ്പോ സ്വർഗത്തെ ഭാഗത്ത് ഒരു നല്ല സുഗന്ധമുള്ള കാത്ത് ഞങ്ങളെ മദീനത്തേക്ക് പണ്ട് ദുനിയാവിടെ എല്ലാറായച്ചുകും പണ്ട് ആ കാത്തിരമണ നാൻ അനുഭവിച്ചുമ്പോ അതേ തഹജ്ജുദര ബാങ്കിര ടൈമായിട്ട് ചൊന്നോട്ടോ നാ മനസ്സിലാക്കിട അബ്ദോ സഹബ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ചൊല്ലോ സുബൈഡ മുന്നുള്ള സ്വർഗത്തെ ഒരു കാത്ത് പണ്ട് ആ കാത്ത് പറമ്പൊത്തുകൊതിര നല്ല സുഗന്ധ തന്റെ മുഖത്ത് തന്റെ മൂക്ക് കടിക്കുമ്പോ സുബഹി ബാങ്കിട അതേ അഥവാ തഹജ്ജുദര ടൈമായിട്ട് ചൊന്നിട്ടു നാബിയാരിക്കട ഇങ്ങനെ സുബൈഗ് മുന്നുള്ള സ്വർഗത്തെ നല്ലൊരു കാത്ത് പണ്ട് ആ കാത്ത് ഞങ്ങളെ മദീനത്തും എല്ലാരായത്തും പണ്ട് ആ പറമ്പത്തും നാ മനസ്സിലാക്കടേ പിന്നെ സുബൈയുടെ മുന്നിലുള്ള നല്ല ബറക്കത്തുള്ള സമയം ഇപ്പൊ ആയിത്തീം ചെന്നിട്ട് നാണ് മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് ബാങ്ക് കൊടുക്കടേ ചെന്നിട്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ചൊന്നു ആ സമയത്ത് നിങ്ങൾ കിടന്നുറങ്ങൂ തീരാ. അതേസമയത്ത് ബാങ്കായിട്ടും കിടന്നുറങ്ങിയിട്ടായെങ്കില്
അവന്റെ ചണ്ട് കാതുകം സൈത്താന മൂത്രപീത്രാട്ട് സുബീബാങ്ക ഏൽപ്പിനെ ഓർത്ത വറങ്ങരട്ടെങ്കിൽ അവന്റെ കാത് അത് ഇബിലീസിലെ ടോയ്ലറ്റ് ആയിട്ട് അപ്പൊ ഇബിലീസിലെ ടോയ്ലറ്റ് ചെന്നെങ്കിൽ അവന് മൂത്രപീത്ര ചെന്നെങ്കിൽ അപ്പൊ എന്തുസ്ഥത് സുബീക്ക് നോക്കുമ്പോ എന്ത് ചണ്ടി കാണില്ലേ ഇബിലീസിലെ മൂത്ര ചൊന്നി അത് ചണ്ടി അല്ല അതൊരു ഹവായിട്ട് കാത്ത് പോലെ ആയിട്ട് ഇപ്പൊ ഈ കാത്ത് വേണ്ടല്ലേ കാത്ത് നിങ്ങൾ കാണ്ടമാ കാത്ത് കാണ്ടില്ലേ എന്നതുപോലെ ഇബിലീസിലെ മൂത്ര ചൊല്ലത് അത് കാണില്ലേ അതൊരു കാത്ത് പോലത്തെ ഹവായിട്ട് കിടന്നിട്ട് മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പാട്ടുക അപ്പൊ അതുകൊണ്ട് ആ കാത്താകുന്ന ഹവ അവണോ ഞങ്ങളെ കാത് കീത്തിട്ടിക്കറ ഞങ്ങ ചന്തത്തിൽ അതിനെ ആസ്വദിച്ചിട്ട് അവസരം കൊടുത്തിട്ടു ഞങ്ങ ചന്ത കിടന്നുറങ്ങറാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത് പാടില്ല സുബീഗ് മുന്നിൽ ആയത്ര വേഗ എണിക്കണോ അതുകൊണ്ട് സുബൈഗ് ബിസിനസ് പോണ്ടെങ്ങ പാണിയാക്കിടങ്ങ ഒലിമ്പ കണ്ടുകള പാണി അങ്ങടി തുറക്കണായത് ചില ആൾമാരുള്ള ഉസ്തത് കഴിഞ്ഞ വർഷത്തെ പാതി ഇല്ല ഉസ്ത ഈ വർഷ പാണിയ അല്ലേ കഴിഞ്ഞ വർഷത്തെ പാതി ഇല്ല എങ്ങടെ ഇക്കരേ നീന അങ്ങടി വായ തുറക്കലേ ഒലിമ്പ കണ്ടേക്ക് വന്നിട്ട് എനിക്കിടെ എട്ടര കണ്ടേക്ക് അഥവാ ഏഴ് കണ്ടേക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ നീ ഉറങ്ങടേ നൗമത്തു സുബഹി തംനൗ റിസ്ഖ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ബാലക്കാരാ നീ ഉറങ്ങിയെങ്കില് നിന്റെ അണ്ടത്തെ എല്ലാ ബർക്കത്തും നഷ്ടപ്പെട്ടു പോണ്ടു ബാണ്യത്തിൽ അണ്ട ലാഭിക്കലേ അണ്ട നിന്റെ സ്വർത്തിൽ ബർക്കത്തിക്കലേ നിന്റെ ഔത്തിൽ അണ്ട ബർക്കത്തിക്കല്ലേ നൗമത്തു സുബഹി സുബഹി നിസ്കരിച്ച് പിന്നത്തെ ഉറക്ക് തടയറ് പലക്ക കേക്കട പ്രിയപ്പെട്ട മോമിനിയങ്ങൾ ഉമ്മമാർ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങണ്ട ആ ഉറക്ക് അപകടമാണ് അങ്ങനെ ഉറങ്ങാണ്ടിക്കൊണ്ടെങ്കിൽ ജാവു വേഗ ഉറങ്ങണു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബ്ഹ് നിസ്കരിച്ചാൽ പിന്നത്തെ ഉറക്ക് ഇശാ നിസ്കരിച്ചാൽ പിന്നത്തെ പലക്കത്തെ നിഷേധിച്ചിട്ട് അത് പാടില്ല കേട്ടോ അതുകൊണ്ട് ഉറങ്ങിപ്പോകണ്ട ജാവുമണ വേഗ വളങ്ങണു പ്രിയപ്പെട്ട ബാലക്കാര് സഹോദരങ്ങളെ അഞ്ഞിഞ്ഞ ചുത്തുക പോകണ്ട ഇതൊരു നല്ലൊരു കാലഘട്ടത്തല്ലല്ലേ തങ്ങ ജീവിക്കരുത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാവായെങ്കിലും ചെമ്മ പേടിച്ചോ എന്തിങ്ങനെ പേടിക്കറോ അള്ളാഹുടെ അതാബ് ഇറങ്ങി വേണ്ടത് ജാവുമണായിട്ടിക്കട് ജാവുകല്ലേ അള്ളാഹുടെ അതാബ് ഇളിഞ്ഞു വേണ്ടത് സുഅലി സാലിഹ് നബി അലൈഹി ഇസ്ലാമുടെ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചത് ജാവുകല്ലേ ഹൂദ് നബി അലൈഹി ഇസ്ലാമുടെ സമൂഹത്തെ നശിപ്പിച്ചത് ജാവുകല്ലേ ലൂത്ത് നബി അലൈഹി ഇസ്ലാമുടെ സമൂഹത്തെ നശിപ്പിച്ചത് ജാവുകല്ലേ ഓ അലേക്കലച്ച് അതേ കടലിന്റെ അറുകള് കടപ്പുറ പ്രദേശത്ത് ജീവിക്കട പ്രിയപ്പെട്ട ബാലക്കാര് സഹോദരാ ഹബീബായ നബി തങ്ങൾ ചൊല്ലോ മാമിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ തലാത മറാ എല്ലാ ജാവുകൂ അല്ലാഹുവിടെ കടലുണ്ടല്ലേ തണ്ണി കൊണ്ട് നിറഞ്ഞ കടല് ഈ ദുനിയാവിടെ 75% ഉള്ള കടല് അല്ലാഹു റൊട്ടു സമ്മത കേക്കിറ് അല്ലാക്കൊന്ന് സമ്മത താ അല്ലാ അനുമതി താ അല്ലാ ഈ സമുദായത്തെ നാണൊന്നു നശിപ്പിച്ച് കളയട്ടെ ചാവുമണ മൊബൈലിൽ കളിക്കിടങ്ങ ചാവുമണ മോരിടെ മേല് തെക്കിറങ്ങ ചാവുമണ പെഡ്ലൈറ്റ് ക്രിക്കറ്റും മറ്റുള്ള കളികളെല്ലാം കളിക്കിടങ്ങ ഉള്ളറല്ലേ അങ്ങനെ നാട് നശിപ്പിക്കട്ടെ അല്ലാ എന്ന് ചൊന്നിട്ട് അല്ലാഹു റൊട്ടു ചാവുക മൂതപ്പെട്ട കടല് സമ്മത കേക്കറ് ചൊന്നിട്ടോ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലടു അതുകൊണ്ട് നബി തങ്ങൾ എല്ലാ ജാവുകും അതാ അല്ലാഹു റൊട്ടു ദ്വാരക്കില്ലേ അല്ലാഹുമ്മ ഹഫ്ളനാ ഫീ ളുൽമത്തിൽ كما حفلتنا في ضوء النهار പടച്ചവനെ പകല് നണ്ട കാത്തതുപോലെ ജാവുക നണ്ട കാക്കണു അല്ലാ ജാവു യാറ അതാബ് ഇറങ്ങി വരുക സാധ്യതയുള്ള സമയായിട്ടിക്കട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരക്കട് അമിൻ കുല്ലി ഗാസിഖിൻ ഇദാ വഖബ്
جاو منك كده يلاو شرده توتوم الله هو يدين توتوم كابل ديدر جاو چولده دي پريه پتت بالاكار موندية انك کند دور کرنی کتت چل آل مار دنگل کوتت تلول انك کند دور کونٹ انگل موندية பகல் எவடெங்கிலும் கூட்டு ரோல் கேக்கிடர் ஜாவமன ஐடி கிட செங்காய் மாரு கூட கண்ணு துறக்கிட கட்டட மேல் வெச்சிட்டு லஹரி பதார்த்தவும் மத்தியவும் கள்ளும் தோனிவாசிகள போல குடிக்கிறனிக்கத்த முஸ்லிமீங்கள் முஸ்லிம் சமூக இண்டு ஆ ஒரு ரீதிக்கு அதப்பதிச்சு போயோண்டு பிரியப்பட்ட சகோதரங்களே அல்லாஹு தங்களை யுவாக்களை காத்து ரட்சிக்குமாறாகட்டே தங்களை ஸ்டூடெண்ட்ஸ் மாரு வித்யார்த்திகளை அல்லாஹு காக்குமாறாகட்டும் ഈ രാജ്യത്തിൽ 89 ശേക്കണ ആൽമാരെ ചെറിയ ബാലക്കാര വിദ്യാർത്ഥിങ്ങായിട്ട് കിടര് മദ്യപാനിങ്ങ ചൊന്നിട്ടു ഇപ്പത്തെ സെൻസസും റിപ്പോർട്ടും ചൊല്ലുമ്പോത്തു ഞങ്ങളെ മക്ക ക്യാമ്പസ്ക്ക് പോണ്ടങ്ങ കോളേജിക്ക് പോണ്ടങ്ങ മറ്റുള്ള കാര്യത്തിക്ക് ബാലക്കാരട്ട് സേരങ്ങ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രജ്ഞ ഞങ്ങൾക്ക് എല്ലാ സമയത്തും വേണം അല്ലാഹു ഞങ്ങളെ മക്കളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ മദ്യപാനികൾ ലഹരി അഥവാ ഗാഞ്ചത്തെ ആൽമാർ എന്റെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞങ്ങൾ ആൽമാറായിട്ട് കിടത്തിരെ പ്രവൃത്തിൽ പോണ്ട് സുബ്ഹാനല്ലാഹ് ആരാധന ആളുണ്ട് ഗൊന്താവാത്ത രീതിയിൽ വ്യാപകമായിടത് തൊപ്പിക്കിട് താടിക്കിട് പല്ലിക വണ്ട പക്ഷേ ടൈയായിട്ട് കിടാ നാണിന്ന് ജാഗൽ ഒരു ബെല്യാസരണ്ട് നാണ് വാൽച്ചൊന്ന് എത്ര ആൽമാർ ഞങ്ങളെ മുസ്ലിമീങ്ങ ഉള്ളർ ഇതിരെ പിറവത്തിൽ പോണ്ടെങ്ങ പള്ളിക്ക് നിസ്കാരത്തേക്ക് വണ്ടർ തൊപ്പി വീക്കിടർ എല്ലാം കിടർ ഇടിച്ചൊന്ന് ചൊന്നിട്ട് ഒരു നാല് കഴിഞ്ഞിട്ട് അതിരെ പിത്യ നാല് നക്ക് ഫോൺ ഉസ്താദെ നിങ്ങ ചൊന്ന വാലെന്തിരേ അത് സമല്ല അങ്ങനെ ആറ് അങ്ങനെ താൽ ആറിട്ട് നിങ്ങൾ ചൊല്ലണോ ചൊന്നില്ലെങ്കിൽ നാണ് നിങ്ങക്ക് മാനനഷ്ട കേസ് കൊടുക്കറേ സുബ്ഹാനല്ലാഹ് മാനനഷ്ട കേസ് കൊടുക്കുന്നു ആയിട്ടല്ലേ വാൽ ചൊന്നിട്ടാ പത്രേ അങ്ങനെ നാനായിട്ട് ചൊന്നേ നീ ആറിന്റെ നക്ക് കൊന്നില്ലേ ആറായെങ്കും സമ ഫോണില് പൽക്ക പറയണ്ട നന്റെ മുട്ട പറയൂടെ നിങ്ങൾ തെച്ചിട്ട് പൽക്ക പറയാ നിങ്ങൾ എന്തിനാ സമസ്യ അല്ല നാണ് പറവ് തയ്യാറില്ലേ നാണ് മാനനഷ്ട അങ്ങനെ ആയിട്ട് കൊടുക്കൊരു ചൊന്ന് അങ്ങനെ പിത്യണ്ട് ബെല്യാസ ബെല്യാസർ ഇടക്ക് നക്ക് ഫോണ് വന്ന് ആളെ സംബന്ധിച്ച് കൊന്തായിട്ട് നാണ് വേറാളിട്ട് കേട്ടപ്പോ ചെന്ന് ഉസ്താദെ ഈ റായത്ത് ഗാഞ്ച കൊമ്പന്റെ മേല നിസ്കാരത്തേക്ക് വന്നോ അയൽ പിന്നത്തെ ബെല്യാസ അൽഹംദുലില്ല വേറെ നൂറോടി പിന്നെ അതേ വിഷയ വേറെ വിഷയമില്ല കേസ് ഒന്നല്ല അതിൽ പത്ത് കൊടുക്കണിന്ത് പക്ഷേ അയൽ പിന്നെ അഡ്രസ് ഏ അപ്പൊ ഈ നിലക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞങ്ങളെ അവസ്ഥ ആ ഹന്തത്തിൽ കഴിഞ്ഞു പോയി ഈ സമൂഹത്തെ എങ്ങനെ ഞങ്ങൾ തിദ്രോ എങ്ങനെ സമാക്രോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെറിയ ചെറിയ മക്കങ്ങ ഇതിൽ പെട്ടുപോണ്ടെങ്ങ നാണ് മുന്നൂറ് മൂത്തുളിക്കുന്ന സമയത്ത് ഒരു ലുഹുറിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയുടെ പുറത്തു വരുമ്പോഴത്തേക്ക് കുറെ ബാലക്കാരമൊക്കെ സേരിടാറ് അങ്ങനെ സേരിയപ്പോ നാണ് കേട്ട് എന്തിരിലാണ് അങ്ങ് ചൊന്നാറ് ഉസ്താദെ ഗാഞ്ച വലിക്കിട ആറാളുമാർ ഇന്നറ് മൂന്നാളെതങ്ങ പിടിച്ചാണ്ട് നോക്കുമ്പോ മൂന്നാളും അപ്പുറത്തെ വേറൊരു ദർശക വണ്ട് മൂന്നാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലെ മക്കാണ് ഇണ്ട് ഇതൊക്കെ അഡിക്റ്റ് ആയോണ്ടുള്ളത് കോളേജ് ക്യാമ്പസുകളിലും അതുപോലെ എല്ലാ ജാഗകളും ഇങ്ങനത്തെ ഒരുപാട് അബദ്ധത്തിൽ ഞങ്ങളെ മുസ്ലിം സഹോദരന്മാര് ബാലക്കാര് പെട്ടുപോയോണ്ടുള്ളത് അതൊക്കെ ഓർക്ക് അഡിക്റ്റ് ആയി പോയെങ്കില് അതിനെ പുറത്തു പുറകു സാധ്യാവാണ്ടങ്ങ നരകയാത്ത അനുഭവിച്ചറ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ നിലക്ക് മനുഷ്യന്റെ മനസ്സരെ സമ്പൂർണമായി മെൽറ്റാക്കരണിക്കത്തെ ഒരുപാട് പേരിൽ അതിന്റെ ഇറങ്ങര് അതെല്ലാം ലഹരി മസ്താക്കിടത് കുല്ലു മുസ്കിരിൻ ഖംറ് വകുല്ലു ഖംറിൻ ഹറാം എല്ലാ മസ്താക്കിട സാധനവും ഖംറായിട്ട് കിട് കള്ളായിട്ട് കിട് അത് ഈ പേര് ഏത് രൂപത്തിലാവട്ടെ അത് പൊടി രൂപത്തിലാവട്ടെ തണ്ണി രൂപത്തിലാവട്ടെ ഏത് രൂപത്തിലെങ്കിലും അത് ഖംറ് കുല്ലു ഖംറിൻ ഹറാം അത് നിഷിദ്ധമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നുറു പ്രിയപ്പെട്ട ബാലക്കാർ സഹോദരങ്ങളെ അതിലാരും പെട്ടിപ്പോ പെട്ടുപോയിറണ്ട ഈമാനെ നഷ്ടപ്പെട്ടു പോവും നാന്നുപാട് ചൊന്നല്ലേ ഇനി ഈമാനെ നഷ്ടപ്പെട്ട് കൊറേ കാര്യമായിട്ട് കിടന്നാ ചൊല്ലത് അല്ലാഹു താല കേക്കാണ്ട് തന്നൊരു സമ്പത്ത് സൗഭാഗ്യ ഈമാൻ ആ ഈമാനായിട്ട് കിട നഷ്ടപ്പെട്ടു പോണ്ടത് കല്ല് കുടിക്കറവണകു ഈമാനില്ല
അച്ഛനല്ലേ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ എത്ര മനോഹരമായ രീതിയിൽ പഠിച്ചിരാ ഉമ്മടെ ഭയത്തിൽ തങ്ങ ചെറിയ കിടാവായിട്ടിന്ന എത്ര നാൾ ഇന്ന ഒലിമ്പ തിങ്കൾ 10 നാൾ ഒലിമ്പ തിങ്കൾ 10 നാൾ ഉമ്മടെ ഭയത്തിൽ ജീവിക്കുമ്പോൾ നമ്മ എന്തര തിന്നോണ്ടിന്നേ ഉമ്മ നിങ്ങൾക്ക് ബിരിയാണി തന്നോ ഇന്ന ഭയത്തിൽ അല്ലേ ഉമ്മ മംഗിൽത്ത ഔത്ത് പോയിട്ടായെങ്കിൽ മംഗിൽത്ത ഹാളിൽ പോയെങ്കിൽ ലജ്ജ ചങ്ക്യ ഉടുപ്പ് മാന മര്യാദ ഏതുമില്ലാണ്ട് വെജ്ജറോടെ പോയിട്ട് ആണിങ്ങളെ ഊന്തിട്ട് അപ്പുറം നിന്നിട്ട് ഈമ നല്ല കുതിരയുടെ പോലെ വന്നിട്ട് നിൽക്കും ഉടറ പെണ്ണിങ്ങൾ ഉടക്ക് വന്ന പെണ്ണിങ്ങ അവിടെ പ്രശ്നമേ ഇല്ല ഇത് ഇട്ട് കൊടുക്കുന്നവണ് ആണായെങ്കോ പെണ്ണായെങ്കോ അവന് തൊട്ടെങ്കോ അവന് നോക്കിയെങ്കോ പലക്ക പറഞ്ഞെങ്കോ അപ്പറത്ത് ഉസ്താദരെ കാണുമ്പോ ഇതിനെ തലകൊന്നിട്ടിട്ട് ഓണ്ട് എതിർ തല പോയ തലയുടെ ഷാള് പോട്ടെ തല പോയെങ്കിലും താവൂല്ലേ തല പോയെങ്കിലും താവൂല്ലേ അങ്ങനത്തെ അവസ്ഥ വണ്ടമേ അങ്ങനെ ഹോളിഡെ എതിർ സുബ്ഹാനല്ലാഹ് തങ്ങമാറും ഉസ്താദുമാറും ഹിരിയങ്ങവും എല്ലാം ഇക്കിടറ് ഓള് പണ്ട കണ്ടെങ്കിൽ വലിയ വയറും ഇക്കിടുപ്പാണെങ്കിൽ ചിലപ്പോ ഒരു ഷൂവും ഇക്കിടും വലിയ ബക്കാസുരുടെ ഷൂ പോലത്തെ ഒരു ഷൂ ആ ഷൂ ഇട്ടിട്ട് പണ്ട് കെ എസ് ആർ ടി സി ബസ് ഇപ്പത്തെ ബാലക്കാർക്ക് ഒന്നിക്കല ആ കെ എസ് ആർ ടി സി ബസ്സിലെ കണ്ടക്ടറോട്ട് ഒരു ബാഗ് എന്തിക്കല ഉദ്ദത്ത് കിട്ടരുത് അവൻ ഉടുത്തോളം ഇട്ട് ഇന്നതിരെ അതേ ബാഗ് ഇട്ടിട്ട് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ വരുമ്പോണ്ട് ഇവിടെ ഉസ്താദ് ഇന്നെങ്കിൽ ഓളെ കാത്ത് അങ്ങ് അഡ്ഡ മറിഞ്ഞു പോലും ആ ടൈപ്പിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇണ്ടത്തെ ചില പെണ്ണിങ്ങ അതപ്പതിച്ചു പോയി അള്ളാഹു സലാമത്താക്കി തരുമാറാവട്ടെ ബാലക്കാരെ മഹത്വം മാത്രല്ല ബാലക്കാർത്തിങ്ങളെ വിഷയം ചൊന്നിട്ടേ തീരുവോ ബാലക്കാർത്തിമാർക്ക് ഇന്റെ ഔത്ര പുറത്തിലുള്ള നല്ല അവസരവും അവകാശവും എല്ലാം ഉണ്ട് നാണി പതുക്കു പോണ്ടില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ആ ഹാളിൽ വന്നിട്ടായെങ്കിൽ അവിടെ ഒരു ചങ്കുവില്ല അവിടെ ഫസ്റ്റ് എതിർക്ക് പോകുമ്പോത്തുകെ വെൽക്കം ഡ്രിങ്ക്സ് വെച്ച് ടിക്കറ്റ് ആ വെൽക്കം ഡ്രിങ്ക്സ് ആണിങ്ങ പെണ്ണിങ്ങ ഒട്ടികെ കുടിക്കരെ അത് വേറെ പെണ്ണിങ്ങക്ക് വേറെ മൊത്തൽ ഉപയോഗിക്കട ആണിങ്ങക്ക് വേറെ മൊത്തം ആ പ്രശ്നമില്ല അത് വാലറോടെ മാത്രം അങ്ങനെ വേറെ ഡിപ്പാർട്ട്മെന്റ് അങ്ങ പിന്നെ കാണൂ തീരെ വാലറോടെ അതുപോലെ വേറെ ഏതെങ്കിലും സിയാറത്തി ഞങ്ങൾക്ക് വേറെ മംഗിൽത്തോടെ പ്രസിഡന്റ് മംഗില ഉടനല്ലേ പ്രസിഡന്റ് മംഗില സെക്രട്ടറി മംഗില കുടിക്കൊക്കെ ചണ്ട് ആണിങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ മോത്തുള്ളൂ എത്ര ആണിങ്ങ എത്ര പെണ്ണിങ്ങ പരസ്പര കാണ്ടാറ് എത്ര വളക്ക പറയടാറ് ഇതിലല്ല ഇസ്ലാമിന്റെ നിയമേന്ദ്ര പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലിബറലിസം ചൊല്ലടനിക്കത്തെ വലിയ ദുരന്ത പിടിച്ച വാദ ഈ ലോകത്ത് ഇപ്പൊ മുഴങ്ങിയോണ്ടുണ്ടോ ഉയർന്നോണ്ടുണ്ടോ അതര ഭാഗാണ്ട് വേണമെങ്കിൽ ചൊന്നെങ്കിൽ തപ്പാവാത്ത രീതിയിൽ ആണും പെണ്ണും ഇടകലങ്ങിട്ട് ജീവിക്കരണിക്കത്തൊരു അവസ്ഥയ്ക്ക് തങ്ങളെ മുസ്ലിം ഉമ്മത്ത് അതപ്പതിച്ചു പോയോണ്ടുണ്ടോ അള്ളാഹുടെ സഹായ കിട്ടുണ്ടാറും വിചാരിക്കണ്ട അള്ളാഹു നിങ്ങളെ കൗമുടെ നന്നാക്കി തരട്ടെ പ്രിയപ്പെട്ട ഉമ്മമാരെ സഹോദരിമാരെ മംഗിൽത്ത് ഹാളുകൾ പോയേണ്ടായെങ്കിൽ ആണിങ്ങ കുടിക്കറവിടെ നിന്നിട്ട് കുടിക്കണ്ട നിന്റെ ഹബീബ് നിക്കത് നിഷേധിച്ചിറ നിന്റെ ബീവി മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹാ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന സ്വർഗത്തിലെ എല്ലാ സഹോദരിമാരുടെയും നേതാവല്ലേ ആ ഫാത്തിമ ബീവി പൊരുത്തപ്പെടില്ല അത് അതുകൊണ്ട് ആ ഒട്ടു കുടിക്കരണിക്കത്തെ ആ കൗണ്ടറിൽ നീ കുടിച്ചിറണ്ട ഇത് നാട് ചൊല്ലുടനിക്കത്തെ ചെറിയൊരു വസിയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇത് സ്വീകരിക്കണോ ഇനിയിവിടെ മഹാനായ ഹജ്ജി സാഹിബ് വലിയുള്ളാഹി പടിപ്പാട്ടിയ സിദ്ധാന്തായിട്ട് കിട് ഈ ഉറൂസുകൾ നിങ്ങൾ വന്നിട്ട് ഈ വസീയത്തോ സ്വീകരിക്കണേ അന്യ ആണിങ്ങയിട്ട് തന്റെ നിക്കത്തെ വെച്ചുണ്ടല്ലേ അതിക്ക് നിങ്ങ മുഖവും തുറന്ന് ലജ്ജയില്ലാതെ പോയി നിങ്ങളെ മാനം കളയുക തീറാ അല്ലാഹു നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ നാ ചൊന്നോ വന്നത് പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങ പ്രഗ്നന്റ് ആയ സമയത്ത് നിങ്ങളെ ഭയത്തുക നിങ്ങ ബിരിയാണി ഉണ്ണുമ്പോ നിങ്ങളെ മക്കളെ ഭയത്തുക അത് പോണ്ടില്ല കേട്ടോ മക്കള
മക്കളവേത്തക്ക് സിർലാക്ക് കൊടുക്കടാ അതുമില്ല മക്കളവേത്തക്ക് ബൈത്തലിക്കുമ്പോത്തു ലെക്ടോജൻ കൊടുക്കടമാ അതുമില്ല പിന്നെ ഈ ഒളിമ്പത് നിങ്ങൾ പത്തുമാ പത്തുനാല് ബയത്ര ഉൽഗവും ആ കിടാവ് ജീവിക്കരുത് എങ്ങനെ ആ കിടാവുള്ള ഫുഡ് എന്ത്ര ആ കിടാവുള്ള ഫുഡൂ ഉമ്മാടെ ഗർഭാശയത്തിലുള്ള ചോര മാത്ര ചോരയായിട്ട് ഇക്കട ഉമ്മാടെ ഗർഭാശയത്ത് ഗർഭാശയത്തിലുള്ളോ ആ ചോരായിട്ട് ഇക്കട കിടാവുക അള്ളാഹു കൊടുക്കടത് എങ്ങനെ അള്ളാഹു കൊടുക്കരേ ബായി മുഖാന്തർ അള്ളാഹു കൊടുക്കില്ലേ കാരണ ബായി അള്ളാഹുടെ ഖുർആൻ ഓതുകുള്ളതല്ലേ ബായി ദിക്ർ ചൊല്ലുകുള്ളതല്ലേ ബായി സ്വലാത്ത് ചൊല്ലുകുള്ളതല്ലേ ബായി തസ്ബീഹ് ചൊല്ലുകുള്ളതല്ലേ ബായി അത്തഹിയാത്തോതുകുള്ളതല്ലേ ബായി കുനൂത്തോതുകുള്ളതല്ലേ ബായി നല്ല ഇൽമ ചൊല്ലുകുള്ളതല്ലേ അതുകൊണ്ട് മനുഷ്യരെ ബായിൽ നജസ് പോകു തീറാ അള്ളാഹു തീർമാനിച്ചത് കൊണ്ടോട്ടോ പെത്തപ്പ നങ്ങക്കിടാവുടെ പൊക്കുള്ളൊരു പള്ളി കാണ്ടില്ലേ അതൊരു നല്ല പൈപ്പാണ് കേട്ടോ ആ പൈപ്പ് മുഖാന്തര അള്ളാഹു തആല കിടാവുടെ ഭയത്തിക്ക് നല്ല ആഹാര കൊടുക്കുടാ ചോര കൊടുക്കുടാ അവിടെ അള്ളാഹു തആല സംരക്ഷണാക്കി നിന്റെ ബായിൽ നിന്നെ നജസ് കുടിക്കണ്ട നജസ് കുടിക്കണ്ടാണ്ട് തീരുമാനാക്കിയ പക്ഷേ ബാലക്കാരാ ഒരു പന്നിന്റെ വയസ്സ് കളിഞ്ഞിട്ട് അപ്പുറത്തെല്ല് വയസ്സാവുമ്പോ ചോരടക്കാണ് നജസായ അതേ മൂത്രത്തെക്കാണ് നജസായ കള്ള് ഗാഞ്ചാ നീന തിന്ന അല്ലേ അള്ളാഹു സംരക്ഷിച്ചോ നിന്റെ ബായില് നീ നജസ് പത്ത് വാട്ടിയല്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലക്ക് കുടിക്കണ ആൽമാർ യൂസാക്കണ ആൽമാരെ സംബന്ധിച്ച് ഹബീബായ നബി തങ്ങൾ ചൊന്തു നാളെ നരകത്തിൽ അങ്ങ പറുമ്പോ തണ്ണി അള്ളാഹു തആല അങ്ക് കുടിപ്പാട്ടറാസൂലെങ്കിൽ എന്തോ നബിയെ പെണ്ണിട് മുന്തുവാരത്തിൽ പണ്ടണിക്കത്തെ ചീഞ്ഞ ചലമില്ലേ തണ്ണിയില്ലേ ദുർഗന്ധമില്ലേ കാഞ്ച തിന്നുറവണകൂ കല്ല് കുടിക്കറവണകൂ അള്ളാഹു തആല നരകത്തിൽ വെച്ച് കുടിപ്പാട്ടറാട്ട് സയ്യിദുൽ അംബിയാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ചൊള്ളു അതുകൊണ്ട് സഹോദരന്മാരെ ആ നിലക്കുള്ള വസ്തുക്കൾ നിങ്ങളെ ബായി കൊണ്ട് യൂസാക്കിക്കൂടാ അള്ളാഹു നിങ്ങളെ ബായിയുടെയും ബേത്രയും കാത്തിട്ടില്ലേ നജസിലെ തൊട്ടിട്ട് ബായിയുടെ കാത്തില്ലേ പക്ഷെ ഞങ്ങൾ എന്തിക ആ ബായിൽ നജസ് നുറക്കണോ അള്ളാഹു നിങ്ങളെ ബായി സലാമത്താക്കി തരട്ടെ നാ ചൊന്നോ വന്നത് ആരോഗ്യത്തിക്ക് ആ അവസാന ആരോഗ്യത്തെ നിലനിപ്പാട്ടുകൊള്ളണിക്കത്തെ എത്രയെത്ര അവസ്ഥകളാണ് അള്ളാഹു നിങ്ങൾക്ക് തന്നത് ഏറ്റവും പ്രധാനമായി വർക്കടെ സംബന്ധിച്ച് നാശൊന്നില്ലേ ചില ആൽമാർക്ക് അങ്ങനെ അങ്ങനെ കണ്ണു തുറക്കിടമേ ജാവാൻ പത്തുകൂ ജാവാൻ പത്തുക എവിടെങ്കിലും ഗൂഢരംഗടി ഗൂഢരംഗടിനെ പിറവത്തുള്ളു കട്ടല് വന്നിട്ട് പിന്നെ ഇതേ സ്വറായിട്ടിക്ക് ഇതേ സ്വറ സഹോദരന്മാരെ ബാലക്കാർ സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ചെന്നറ നബിയെ ചില ആവശ്യത്തിന് നിങ്ങൾ വിഷയപലക്ക് പറയുകും അത്യാവശ്യത്തിനും ചിലപ്പോ ദൈക്കണ ഓടു അപ്പൊ നബി തങ്ങൾ ചൊന്ത് തെരു നിങ്ങൾ തെച്ചേണ്ടെങ്കിൽ ആ ത്വരീക്കടെ തെരുടെ ഹക്ക് എന്തര ഉണ്ടാ ആ ഹക്ക് നിങ്ങ വീടണു അപ്പൊ സഹാബത്ത് കേട്ടത് ഒമാ ഹക്കു ത്വരീക്ക് തെരുടെ ഹക്ക് എന്തരോ നബിയെ അപ്പൊ സഹാബത്തിരൊട്ടു നബി തങ്ങൾ ചൊന്തു ഖല്ലുൽ ബസരി കണ്ണുമുച്ചണു അന്യ പുരുഷന്മാര് അന്യ സ്ത്രീങ്ങ പോമ്പത്തുകു പെണ്ണിങ്ങ പോമ്പത്തുകു നോക്കിറണ്ടോ
അള്ളുൽ ബസരി അതേ അത് നിങ്ങളെ മേൽ നിർബന്ധമായിട്ട് ഇക്കരു ഏതെങ്കിലും ആരുടെയെങ്കിലും പെൺമക്ക അപ്പറ ഇപ്പറ പോകുമ്പോ കമന്റ് അടിക്കണ്ട പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരങ്ങളെ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണോ ചെന്നിട്ട് സാന്ദർഭികമായി നാണ് ഓർമ്മപ്പെടുത്തര ചൊന്നോ വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ജൗമണ ചെമ്മതേ പലക്ക പറഞ്ഞത് നിഷേധിച്ചിറോ ഉറങ്ങുമ്പോ അതിയായ സുന്നത്തിങ്ങ പാലിച്ചിട്ട് ചാവുക ഉറങ്ങണു കിട്ടോ ഉറങ്ങടെ ഇഷാ കഴിഞ്ഞ സാഹത്തേക്ക് ഫുഡ് എടുത്തിട്ട് ഉറങ്ങി നോക്കറോ സുബൈക്ക് വേഗം എഴുന്നേറ്റ് നോക്കറു എന്തൊരു ആരോഗ്യ പിന്നെ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങണോട്ടില്ല ജാവുക വേഗം ഉറങ്ങിയെങ്കിൽ വാട്സപ്പ് അതൊന്ന് ഓഫാക്കി വെക്കറു വലിയ മുസീബത്തായിട്ട് ഇക്കിട്ട് ഞങ്ങൾക്ക് ജാവു അതിന്റെ പിറവത്തുള്ള ഞങ്ങൾ പോണ്ടത് ജാവുമണ അള്ളാഹുടെ അതാപരങ്ങളുടെ സമയാട്ട് നബി ഞങ്ങൾ ചൊന്നില്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ട പാലക്കാട് സഹോദരങ്ങളെ അക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണോ ചൊന്നിട്ട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയിട്ട് ചാവുക നങ്ങ ഉറങ്ങുമ്പോത്തുകൂ അല്ലാഹു പൊരുത്തപ്പെട്ട രീതിയിൽ ഉറങ്ങണേ എന്തെല്ലാം വിക്രങ്ങ ഉറങ്ങുടെ സമയത്ത് ചൊല്ലുകൊണ്ടോ അത് ചൊന്നിട്ട് ഉറങ്ങറൂ ചാവുക അങ്ങനെ കിടന്നുറങ്ങൂ ഇണ്ടിൽ പിന്നെ ആരെങ്കിലും പതിവില്ലായെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉറക്ക് ജാവുക എങ്ങനെ ഉണ്ട് കേട്ടെങ്കിൽ ഒരു ഫാത്തിഹ സൂറത്തു അതുപോലെ മൂന്ന് ഖുൽ ഹുവല്ലാഹ് ഒരു ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഒരു ഖുൽ ഔദു ബിറബ്ബിന്നാസ് ഈ മൂന്ന് ഈ ഫാത്തിഹ സൂറത്ത് ഖുൽ ഹുവല്ലാഹ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിന്നാസ് ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ ഇങ്ങനെ ബറക്കത്തേക്ക് വേണായിട്ട് ഊതു ഊതിട്ട് മുഖം ഇങ്ങനെ തടവിട്ട് പൂഞ്ഞിട്ട് ആ കൈ എഞ്ഞകളിലെ എത്ര ആ ജാഗകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിരെ പൂയിൽ എന്നിട്ടായിട്ട് ഇക്കട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നുറങ്ങട്ടെ ഇങ്ങനെ ഉറങ്ങിയാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ പിത്യം എണിക്കുമ്പോത്തുകും മയ്യത്തായെങ്കിൽ ഈമാനോട് കൂടി ഏറ്റിക്കും നിങ്ങളെ മരിപ്പോ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലേ വാട്സപ്പ് നോക്കി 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 നോക്കിട്ട് അവസാനം അങ്ങേ അപ്പുറം എത്തിയിട്ട് ഒരു കടത്ത അല്ലേ എത്ര നേരാട്ടില്ല ആ ഒരു സലാത്ത് പോലും ഒരു ഫാത്തിഹ പോലും ഓതുക അവസരം ഇല്ലാണ്ട് ഉറങ്ങടെ എന്തൊരു മുസീബത്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മനുഷ്യങ്ങാലും മരണപ്പെട്ടു പോയെങ്കിൽ അവന്റെ അവസാനത്തെ ആ കിടത്തത്തെ ഐട്ടിക്കു അല്ലാഹുടെ മുന്നിൽ ഹാജരാക്കപ്പെടരുത് കൊണ്ടുണ്ട മഹാനായ അബൂബക്കറു റളിയല്ലാഹു അൻഹു അബൂബക്കറു റളിയല്ലാഹു അൻഹു ചൊല്ലൂ كان في جواري شاب حسن الوجه حسن الوجه നന്റെ നരക്കരല് നല്ല ഒരു ബാലക്കാരൻ ആ ബാലക്കാരുടെ മുഖ നല്ല ചന്തത്ത മുഖ ആ മുഖത്തേക്ക് ഫായിസ ക്രീം തേച്ചിട്ടല്ല ചന്തായിടെ അഥവാ അതുപോലത്തെ ഏതെങ്കിലും ക്രീം തേച്ചിട്ടല്ല ചന്തായിടെ ഞങ്ങളെ പെണ്ണിങ്ങ ചിലപ്പോ ചന്ത ഉടതുപോലെ നന്റെ പ്രിയപ്പെട്ട ബാലക്കാര് സഹോദരങ്ങളെ നിങ്ങളൊട്ടു ചൊല്ലട്ടാ ഏതെങ്കിലും അന്യ പെണ്ണിരൊട്ടുകു നിങ്ങക്ക് ബന്ധയിന്നേണ്ടായെങ്കിൽ ചിലപ്പോ നിങ്ങളെ സമ കണ്ടിട്ടിക്കാല് അവളെ ശരിയായ മുഖനീന് കണ്ടിട്ടിക്കാല കേട്ടോ ഫേസ്ബുക്കില് ഫ്രണ്ടായതായിട്ട് കിടി ഇൻസ്റ്റാഗ്രാമില് തെച്ചായതായിട്ട് കിടി അവസാന ആ പെണ്ണിടെ ഒരു ഫോട്ടോ ബിലിപ്പാട്ടിട്ടവണ് നോക്കുമ്പോത്തുക്കു സുബ്ഹാനല്ല എന്തൊരു ചന്തത്തെ പെണ്ണി നല്ല മുഖമുള്ള പെണ്ണി അവണ് പെട്ടുപോയാ ആ പെണ്ണും ഫോട്ടോ എടുത്തിട്ട് നിങ്ങക്ക് കടത്തിയത് എങ്ങനെ കൊന്തുണ്ടാ അങ്ങടിയിൽ എന്തെല്ലാം കോസ്മെറ്റിക് കിട്ടുക അതെല്ലാം എടുത്ത് തേച്ചിട്ടായിട്ട് ഇക്കിടവള് മുഖം നിക്ക് കാട്ടരുത് എന്നാ ആ മുഖം കണ്ടിട്ട് വഞ്ചിതനായി പോകണ്ട കേട്ടോ പെണ്ണ് ചൊല്ലത് ചിലപ്പോ നിന്റെ കുടുക്കി കളയുവാല് ചിലപ്പോ നീ കുടുങ്ങിപ്പോവേ ബനു ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രശ്നമായത് പെണ്ണിനെ കൊണ്ടല്ലേ ഹബീബായ നബി തങ്ങൾ ചൊന്തുനാണിപ്പതിലേക്ക് പോണ്ടില്ല പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ
ചന്തത്തെ മുഖകാട്ടുന്ന പെണ്ണുണ്ടല്ലേ, ആ പെണ്ണെ അവളെ മുഖത്ത് കേന്ദ്രല്ല തേച്ചിറവിട്ട് നിൽക്കു കൊന്തുണ്ടോ, അവളെ ചുണ്ടു കേന്ദ്രല്ല തേച്ചിറവിട്ട് കൊന്തുണ്ടോ, അതൊന്നും തെരിയാതെ കൊത്തില്ലാണ്ട നീനെ ആ പെണ്ണിനെ അതാ സ്നേഹിച്ചു പോയേ, അവൾക്ക് നീനെ വാട്സപ്പില് മെസ്സേജ് ആക്കി പോയേ, നിന്റെ വ്യഭിചാര നീ കൈകൊണ്ടാക്കി പോയ കേട്ടോ, അന്യ ആൺമാർക്ക് നീനും അതേ മെസ്സേജ് ആക്കേണ്ടെങ്കിലും സഹോദരി അത് നിന്റെ കൈയുടെ വ്യഭിചാരമല്ലേ, നിന്റെ അതാ കണ്ടുകൊണ്ട് നീ അന്യ പുരുഷന്മാരുടെ മെസ്സേജ് നോക്കണേണ്ടായെങ്കില് അത് നിന്റെ കണ്ണിടെ വ്യഭിചാരാട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പദങ്ങൾ ചൊന്നില്ലേ, അതുകൊണ്ട് ആ വ്യഭിചാരത്തിക്ക് നീ പോയെങ്കിൽ അല്ലാഹു തആല നിന്റെ പുടുല്ല കിട്ടോ, ഇതൊരു തീരാത്ത ദുനിയാവ് ചൊന്നിട്ട് ബിയാരിക്കണ്ടോ, ഇതൊരു അവസാനിക്കാത്ത ദുനിയാവ് ചൊന്നിട്ട് ബിയാരിക്കണ്ടോ, ഇത് കുറവസാനം ഉണ്ടോ, മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചൊല്ലോ, നല്ല ചന്തത്തെ മുഖമുള്ള ബാലക്കാറ യസൂ മുന്നഹാ പകൽ മുഴുവനും മൗണുകു നോമ്പോ, വയക്കൂമുൽ ലൈലി വനായന ചാവുകു നിസ്കാരവും, അതേ അദ്ദേഹം ഉറങ്ങണത് ഭാര്യ കൊറടി തെല്ല് നേരെ ഉറങ്ങിടോ, അതേ ചാവുകു ഫുള്ളു നിസ്കാറ, ഒരു നാല് നണ്ട മുട്ട വന്ന വന്നിട്ട് ചൊന്നയാ ഉസ്താദ്, ഓ അബൂബക്കറുവരീർ തങ്ങളെ ഇന്നീ നിംതു അൻവിർദിൽ ലൈല, ഇന്നലെ ജാവുകു നാണോതുണായത് ഓതാട്ട് ഉറങ്ങിപ്പോയേ, ഇന്നലെ ജാവുക ഉറങ്ങുമ്പോ തുകേന്ദ്രല്ല ഓതണ, അത് നാണ് ഓതാണ്ട് ഉറങ്ങിപ്പോയ അബൂബക്കർ വരീരതങ്ങളെ, അങ്ങനെ ഉറങ്ങിയപ്പോ ഫറായിത്തു നാണൊരു കിനാവ് കണ്ട്, ആ കിനാവുലു കൊറേ നല്ല ചന്തത്തെ പെണ്ണിങ്ങളെ നാ കണ്ട്, ഹറജന മിനൽ മിഹ്റാബ് നല്ലൊരു മിഹ്റാബ് പോലത്തെ ജാഗത്തെ അങ്ങ് പുറത്ത് വന്നോണ്ടുള്ള, ലം അറ അഹ്സന മിൻഹുന്ന വജ്ഹാ അങ്ങനെ കാണ ചന്തത്തൊരു മുഖനാണ് ഈ ദുനിയാവില് കണ്ടിട്ടില്ല, അത്രയും ചന്തത്തെ മുഖമുള്ള കൊറേ പെൺമക്കളെ നാണ് കണ്ട വറക്കില്, വൈദാ ഫീഹിന്ന വാഹിദത്തുൻ ആ കൂട്ടത്തിൽ ഒരു പെണ്ണുള്ളല്, ആ പെണ്ണ് വിറൂപി ആയ പെണ്ണ് കാണുക തെല്ല് പോലും ചന്തയില്ല, അവളെ മുഖ ഫുള്ള് വികൃതമായിട്ടുണ്ടു, കറുകറുത്ത പെണ്ണ് കാണുക യാതൊരു സൗന്ദര്യമില്ലാത്ത കറുത്ത പെണ്ണിടെ നാ കണ്ട്, അങ്ങനത്തെല്ലം അറാഖ് ബഹുമിൻഹാ ഓളെ കാണ കറുത്ത് കറുത്ത ചന്തയില്ല പിന്നീട് പേരെ നാ കണ്ടിട്ടില്ല, അങ്ങനെ നാണങ്ങളൊട്ടു കേട്ടേ നിങ്ങ ആര് പെണ്ണിങ്ങ നിങ്ങ ആറ് കുല്ലങ്ങ നിങ്ങ ആറ് ആ പെണ്ണിങ്ങ ചൊന്നാറ് നഹ്നുലയാലിക്കല്ല തീമലച്ച് ആ ചന്ത ഉള്ള പെണ്ണിങ്ങ ചൊന്നാറ് ഞങ്ങ ആറ് കൊന്തുണ്ടോ, നീനെ ഇന്നലെ മുഞ്ഞാട് അതുപോലെയുള്ള മുന്നോളത്ത് നിന്റെ നാലിങ്ങ കളിഞ്ഞു പോയില്ലേ, ആ നാലില് നീന് നല്ല ദിക്റും തസ്ബീഹും ഖുർആനും ഓതിയിട്ട് ഉറങ്ങിയില്ലേ, ആ ഉറങ്ങിയ ജാവുങ്ങായിട്ട് കിടന്ന നല്ല ഹൂരികളായ ചന്തമുള്ള കാണുക സൗന്ദര്യമുള്ള രീതിയിൽ നിന്റെ മുന്നോളു നങ്ങ വന്നത് കേട്ടോ, അതേ സമയത്ത് വഹാദിഹി ഇത് ഈ കറുകറുത്ത പെണ്ണുള്ളതല്ലേ, വഹിയ അവഹാദിഹി ലൈലത്തു നൗമിക ഇന്നലെ ജാവുഗോ നീനൊരു ഫാത്തിഹ ഓതാതെ ഒരു ഖുൽഹു അല്ലാഹു ഓതാതെ ഒരു മുഅവ്വിദത്തൈന ഓതാതെ ഒരു സലാത്ത് ചൊല്ലാണ്ട് നീ ജാവു കിടന്നുറങ്ങിയ അല്ലേ, ആ ജാവായിട്ടിക്കിട് ഈ കറുകറുത്ത പെണ്ണ് കേട്ടോ, വലോ മൊത്തം
ഖുത്ത ഫീ ലൈലതിക ഹാദിഹി ഇന്നല ജാവത്ത ആവർക്കല മാത്തു നീ മരിച്ചിട്ടില്ലെങ്കിലാ ലകാനത് ഹാദിഹി ഹല്ലുകാ ഈ കറുകറുത്ത പെണ്ണിടെ നീട് അനുഭവിക്കണായിട്ട് പറാത്ത് കിട്ടൂ ഇന്നലെ ജാവുകു നീ നോദാട്ട കിടന്നില്ലേ ആ വറക്കില് നീ മരിച്ചില്ലെങ്കിൽ ഈ കറുകറുത്ത പെണ്ണിടെ നീട് അതേ ആഹ്റത്തിൽ വെച്ച് നിന്റെ കൂട്ടുകാരിയായി നീ അനുഭവിക്കണ വളരെ സൗന്ദര്യമുള്ള ചന്തത്തെ പെൺമക്ക അതാറിണ്ട് കേട്ടെങ്കിൽ ഫാത്തിഹയും കുൽഹു അല്ലാഹും ഖുലൗദ് ബിറബ്ബിൽ ഫലക്കും നാസും മോദിയിട്ട് കിടന്നുറങ്ങി ആ ജാവുങ്ങ ഉണ്ടല്ലേ അത് നല്ല ചന്തത്തെ പെണ്ണിങ്ങായിട്ട് നിന്റെ മുട്ട വന്നുറോ ഇതീ കറുകറുത്ത പെണ്ണ് നീ ഒന്നും ഓതാണ്ട് കിടന്ന് ജാവായിട്ടിക്കിട് എന്റെ പ്രിയപ്പെട്ട ബാലക്കാറ് സഹോദരങ്ങളെ ഏത് പേണു നിങ്ങൾ സെലക്ട് നല്ല ചന്തത്തെ പെണ്ണ് വേണ അഥവാ ചന്തയില്ലാത്ത പെണ്ണല്ല വാട്സപ്പിൽ എല്ലാവർക്കും ചന്തത്തോളെ വേണം ഫേസ്ബുക്കിൽ എല്ലാവർക്കും ചന്തത്തോളെ ഫ്രണ്ട് ആവണം ഇവിടെ വറങ്ങട ഇവിടെ ചാവുകൂ അപ്പൊ അങ്ങനെ ഒട്ടാസി ഒരു ജീവിയുണ്ട് ഒന്നും ചൊല്ലാണ്ട് വറങ്ങട ഒരു ജീവി ഏതത് പേര് ചൊല്ലുല്ലേ അവന്റെ പോലെ ആ ജീവിയുടെ പോലെ കിടന്നുറങ്ങോ തീരാ സഹോദരന്മാരെ ആ ജീവി നല്ല ജീവിയായിട്ട് അതൊക്കെ പലതും ഔലിയാക്കളെ സ്വഭാവം ഉണ്ട് ചൊന്നിട്ടു ഇമാം ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു നായി ചൊല്ലിട്ട് ജീവി ഉണ്ടല്ലേ അതൊക്കെ ഔലിയാക്കളെ സ്വഭാവം ഉണ്ട് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ചൊന്നു നാണിപ്പോൾ അതൊക്കെ കിടക്കുക ഉദ്ദേശിക്കില്ല ഇക്കട്ടെ സഹോദരന്മാരെ ചൊന്ന വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറങ്ങുക അള്ളാഹുടെ ഹബീബ് പടിപ്പാട്ടിയതുപോലെ ഞങ്ങൾ ഉറങ്ങില്ലെങ്കിൽ ഞങ്ങളെ അവസ്ഥയും ഇതേപോലെ ഈ നിലക്കുള്ളത് ഞങ്ങൾ അനുഭവിക്കണമായിട്ട് വരും അള്ളാഹു ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെ ജാവ് നല്ല രീതിയിൽ ആയത്ര വേഗ കിടന്നുറങ്ങിയിട്ട് വേഗ എണിക്കത്തെ ഒരു അവസ്ഥ ഞങ്ങളിൽ ഉണ്ടാവണം അള്ളാഹു ഞങ്ങൾക്ക് തൗഫീക് നൽകുമാറാവട്ടെ എത്ര ആൽമാർ വർക്ക് പറയാത്തങ്ങുള്ള പഠിച്ചെന്ന പോലെ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല വർക്കില്ലാണ്ടാക്കി എത്ര ആൽമാർ വന്ന് ചൊല്ലാർ ഉസ്താദെ ജാവ് വർക്ക് വണ്ടില്ലേ അള്ളാഹു നിങ്ങളെ സലാമത്താക്കി തരട്ടെ അതുകൊണ്ട് നിങ്ങൾക്ക് വറക്ക് പണ്ട് വറങ്ങുടെ സമയത്ത് ആ തെറ്റുകളിൽ നിന്നിട്ട് ഹറാമുകളിൽ നിന്നിട്ട് മാറി നിന്നിട്ട് നല്ല രീതിയിൽ വറങ്ങുക ശ്രമിക്കണം അള്ളാഹു തൗഫീക് നൽകുമാറാവട്ടെ പ്രിയപ്പെട്ട യുവാക്കളെ അള്ളാഹുടെ ദീന് വിട്ടിട്ടു അള്ളാഹുടെ മറന്നിട്ടുള്ള കളി നിങ്ങൾക്ക് വേണ്ട അള്ളാഹുടെ മറന്നിട്ടുള്ള കളി വേണ്ട കളിയുടെയും കഞ്ചാവുടെയും പിറവത്തിൽ പോയിട്ട് ആഹ്റം നഷ്ടപ്പെടുത്തണ്ട ഇപ്പൊ ഇതിനിടയ്ക്ക് ഫുട്ബോൾ നടന്ന് ആ ഫുട്ബോൾ നടക്കുമ്പോ കേരളത്തിൽ ഇന്ന് എത്ര വലിയ സീക്ക് ഞങ്ങളെ കർണാടകത്തിൽ അൽഹംദുലില്ല ആയെങ്കിലും കുറെ ആൾമാർ അതിന്റെ പിറവത്തിലുള്ള നിങ്ങൾ ആലോചനക്കി നോക്കൊരു നാണൊരു നാള് അസറിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയുടെ പുറത്ത് വരുമ്പോ മുഅല്ലിമീങ്ങ ഉസ്താദ് മാറി ചെന്ന ഉസ്താദെ ഞങ്ങളെ പള്ളിക്ക് ഉണ്ട് മെസ്സി വന്നറാണ് നക്ക് ഭയങ്കര കാരണം ആ മഹാനുഭാവനെ കൊറേ ആളിങ്ങനെ ചെല്ലു കെട്ടറ് കണ്ണാരെ കാണുള്ള ഭാഗ്യം അള്ളാഹു തന്നല്ലേ ചെന്നിട്ടോ ആര് കൊശയായിട്ട് നിങ്ങൾക്കും പറാൻ താറ് പന്നിരണ്ട നോക്കുക അല്ലേ കത്തറുടെ വരുമ്പോ ഏതായാലും വന്ന് നോക്കണ്ടേ അങ്ങനെ മെസ്സി പന്ത്രണ്ട് നോക്കുമ്പോ നാണ് കേട്ട ആറ് ഉസ്താദുമാരെ ആറത് എവിടെ മെസ്സി ഉള്ളത് നോക്കണോ നോക്കുമ്പോത്തേക്കും ഞങ്ങളെ റായത്തമേ വാളക്കാറ പിന്നെന്താ ഉണ്ട് മെസ്സി ചൊന്നേ ഓണോ ഓണോ ഒരു ടീഷർട്ട് ഇട്ടാ അതിരെ പേരോത്തിൽ മെസ്സിന്റെ എൽ തീറിട്ടോ അങ്ങനെ ടീഷർട്ടിന്റെ പിറവത്തിൽ മെസ്സിന്റെ എതിരോ പേര് നല്ല പേര് പേര് നല്ല പേര് പക്ഷെ പിറവത്തിലുകൊണ്ട് എഴുതിയ പേരെന്തരെ സാധാരണ എല്ലാരും ടീഷർട്ടിൽ പേര് എഴുതര അങ്ങനെ സ്വന്തം പേരല്ലേ ഷക്കീറിന്റെ ചക്കീന്റെ എഴുതറ അല്ലേ അല്ലേ മഷരിക്കിന്റെ മക്കീന്റെ എഴുതറ അങ്ങനെ അതല്ല ഷോർട്ട് ആയിട്ട് സാക്കീറിന്റെ ദക്കീന്റെ എഴുതറ സുബ്ഹാനല്ലാഹ് ഇങ്ങനത്തെ ഓരോ പേര് അസീന്റുള്ളവന് അജീന്റെ എഴുതറ അപ്പുറത്ത് നോക്കി അജണ്ടും കണ്ട് എല്ലാം ഷോർട്ട് ആയിട്ട് ആയിട്ട് കിട്ടി ഇപ്പൊ അതല്ല പുതിയ ഫാഷൻ അങ്ങനെ വിളിച്ചെങ്കിൽ ബാലക്കാർ
അങ്ങനെ മനസ്സല്ല എവിടെ പോയിട്ട് ഖത്തറിലെ ഫിഫ ഗ്രൗണ്ടുകൾ പോയില്ലേ ഖത്തറിലെ ഗ്രൗണ്ടുകളു അതേ മെസ്സിയും മാർഡോണവും അതേ കളിക്കിടണിക്കത്ത ഒരു അവസ്ഥക്ക് അങ്ങനെ മനസ്സ് പോയിട്ട് ഇമാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാന്റെ സലാം വീട്ടുമ്പോ പെറവത്തിന്നവണ് മെസ്സിയുടെ ഗോളും അടിച്ചിട്ടായിട്ടിക്കട് അസ്സലാമു അലൈക്കും ഇമാമു ചൊല്ലുമ്പോ മെസ്സി ഗോൾ അടിച്ചിട്ടിക്കടാ അല്ലേ ഓണ്ട നിസ്കാറ ഫുൾ ഫുട്ബോൾ ആയി ഈ ഒരു അവസ്ഥ പ്രിയപ്പെട്ട ബാലക്കാറ നിന്റെ ഏതായാലും ആഹാരം പോയി നീ ഏതോ ഒരു പാശ്ചിമാത്യ സംസ്കൃതിയിൽ നീ നിന്റെ ജീവിതത്തിൽ കൊമ്പന്ന അതേ സമയത്ത് നിന്റെ പെരോത്തിൽ ഓതി അങ്ങ നിസ്കാരത്തിൽ അങ്ങനെ നിസ്കാരം ഹലാക്കായി പോയി എത്ര ആൾമാരായിട്ട് നീ നാശാക്കിയത് പ്രിയപ്പെട്ട ബാലക്കാറ യോചനാക്കിറേ അല്ലാഹു നിങ്ങൾക്ക് മാഫാക്കി തരുമാറാവട്ടെ അത്തരം തോന്നിവാസത്തിൽ ഞങ്ങളെ നല്ല പേരെ വിട്ടിട്ട് ആ തോന്നിവാസത്തിൽ ഞങ്ങളെ പ്രിയപ്പെട്ട ബാലക്കാര മക്കൾ ഇലിഞ്ഞു പോകും തീറാ അല്ലാഹു സലാമത്താക്കി തരുമാറാവട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ഒരു അവസ്ഥയിലായിട്ട് ഞങ്ങളെ മുസ്ലിം ഉമ്മത്തുള്ള മുസ്ലിം ഉമ്മത്ത് ബാലക്കാറ മക്ക പഴയ പഴയ കാലത്തെ പോലല്ല പഴയ കാലത്ത് വാത് ചൊല്ലുമ്പോത്തുകോ ഗാഞ്ചത്തെ സംബന്ധിച്ച് വാത് ചൊന്നിങ്ങ മയ്യായോണ്ടി വ്യഭിചാരത്തേക്ക് പോണ്ട ചൊന്നിട്ടു വാത് ചൊന്നിങ്ങൾ മയ്യായോണ്ടി കല്ലുകുടിക്കാൻ തീരാ ചൊന്നിട്ടു വാത് ചൊന്നിങ്ങൾ മയ്യായോണ്ടി അതേസമയത്ത് ഇണ്ടങ്ങനല്ല ഇണ്ട് സുബ്ഹാനല്ല നീന് നിന്റെ ജാതി മാറുക തീരാ ചൊന്നിട്ടു നിന്റെ റൂപ ചേഞ്ചാക്കുക തീരാ ചൊന്നിട്ടു വാത് ചൊല്ലണമായ ഒരു അവസ്ഥക്ക് ഞങ്ങളെ മുസ്ലിം ഉമ്മത്ത് വന്നുപോയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് വലിയ അത്ഭുതമല്ലേ അല്ലാഹു സുബ്ഹാനഹു വതആല ഞങ്ങളെ കൗമുടെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇപ്പൊ ഈ അടുത്തിട്ട് ഭാര്യ ഒരു വലിയ ബാലക്കാരല്ല ആകർഷണായോണ്ടുള്ളവർ ചെന്നിട്ടു ഭാര്യ റിപ്പോർട്ടെല്ലാം വന്നോണ്ടു ബാലക്കാർക്ക് സ്വാഭാവികമായിട്ട് ഇക്കുമ്പോത്തു ഇങ്ങനെ അങ്ങനെ മനസ്സിൽ തോന്നരുള്ള ആണുക്ക് തോന്നരുള്ള എന്നാണ് പെണ്ണാവണോട്ടു പെണ്ണുക്ക് തോന്നരുള്ള എന്നാ കാണാവണോട്ടു യാ റബ്ബുൽ ഇസ്സത്ത് എന്തൊരവസ്ഥ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനുഷ്യരുടെ മനസ്സിൽ തലയിൽ എത്ര ഉള്ളു നങ്ങവും ചാണങ്ങ തിന്നിരങ്ങല്ലേ മൂത്ര കുടിക്കിരങ്ങല്ലേ ഞങ്ങൾ ഇറച്ചി തിന്നിട്ട് പാല് കുടിക്കിരങ്ങല്ലേ ഞങ്ങളെ ബുദ്ധി എന്തുകൊണ്ട് ഇങ്ങനെ അവിടെ ചെന്നിട്ടു ഞാൻ അത്ഭുതപ്പെട്ടു പോയോണ്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വാഭാവികമായി തോന്നുരവള നക്കന്ന മനസ്സ് അങ്ങനെ മന്ത്രിച്ചോ നീന് പെണ്ണെ നീന് പെണ്ണെ നീന് പെണ്ണെ അങ്ങനെ നാണ് പെണ്ണായ അല്ല നന്റെ മനസ്സ് മന്ത്രക്ക് നീ ആണ് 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 അങ്ങനെ തന്നെ ആണായ ഇങ്ങനെ ഒരു അവസ്ഥ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങൾ ആലോചനക്കി നോക്കൂ ഈ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ മുഴുവനും ഈമാന് നഷ്ടപ്പെട്ട് നരകത്തിക്ക് റിക്രൂട്ട്മെന്റ് ആക്രണിക്കത്തെ വലിയ ഒരു ജാലമേ ഇതിനെ പെരുവത്തിലുണ്ട് ചെന്നിട്ട് പല ആൾമാറും ചെന്നോണ്ടുള്ള അതുകൊണ്ട് ബാലക്കാർ സഹോദരങ്ങളെ ഈമാന് രക്ഷപ്പെടുത്തിയുള്ളു അല്ലാഹു നിങ്ങളെ കാക്കട്ടെ ഇന്ന് അങ്കും വലിയ സംഘടന ഇവിടെ ഉണ്ട് ഈ പരിവർത്തനാക്കേണ്ടത് നിങ്ങൾ കേട്ടിട്ട് എൽ ജി ബി ടി ഐ Q Q plus, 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 plus.
അതുപോലെ ടി ചൊന്നെങ്കിൽ വേറെ ഐ ക്യു പ്ലസ് ഇട്ടിട്ട് ഇപ്പോ അങ്ങനെ നിപ്പാട്ടിയ ഇനി അതിക്ക് വേറെ ഏതെങ്കിലും അക്ഷര ചേർപ്പാട്ടൊക്കെ ഇന്നെങ്കിലും വേണമെങ്കിലും ചേർപ്പാട്ടാ അതിക്ക് പ്ലസ് ഇട്ടിട്ട് വെച്ചിറ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതെല്ലാം ഉണ്ട്. വലിയ പുതുമയായി ലോകത്തെ പല ഭാഗങ്ങളിൽ യൂറോപ്പ് കൺട്രിയിൽ മുന്നലേ ഉണ്ട്. പക്ഷേ ഞങ്ങളെ ഈ രാജ്യത്തും ഞങ്ങളെ ഈ യൂറോപ്പും വന്നിട്ട് അത് എത്തിത്തല്ലേ ചൊല്ലത്. വലിയ അത്ഭുതമല്ലേ സഹോദരങ്ങളെ, വലിയ ദുഃഖവാർത്തയല്ലേ പ്രിയപ്പെട്ട മോമിനികളെ. നിങ്ങൾ തെല്ലെങ്കിലും ആലോചന കിറ ഈ ഒരു അവസ്ഥയെ സംബന്ധിച്ചുണ്ട്. ലിബറലിസം ചൊല്ല ഉദാരവാദ ചൊല്ല ഇന്ന് ലോകത്ത് വ്യാപകമായിട്ട് വന്നോണ്ടുണ്ട്. എന്ത് ലിബറലിസം ചൊന്നെങ്കിലും അതൊരു ചെറിയ ഹ്രസ്വമായ രീതിയിൽ നിന്നാണ് ചൊന്നിട്ട് നല്ല പലക്കത്തെ നിപ്പാട്ട്. ലിബറലിസം ഉദാരവാദ ചൊല്ലത് നല്ല പ്രിയപ്പെട്ട ബാലക്കാർ സഹോദരങ്ങൾ നെസ്റ്റത്തെ ഞങ്ങളെ ജനറേഷൻ അത്രമാത്രം അതപ്പതിച്ചു കൊണ്ടു ചൊല്ലതൊക്കെ മേനായിട്ട് നാ ചൊന്നോണ്ടുള്ളേ. ലിബറലിസം ഭാഗമായിട്ട് ഈ ചൊന്ന് LGBTQ IQ+ ലിബറലിസം ചെന്നെങ്കിൽ ഉദാരവാദ എളുപ്പത്തിൽ സുലാഭത്തിൽ ചെന്നിട്ടായെങ്കിൽ ഒരു മനുഷ്യക്ക് ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് തോന്നിത്താ അങ്ങനെ ജീവിക്കാം. നക്ക് ആണായിട്ട് ജീവിക്കണമെന്ന് തോന്നിയെങ്കിൽ നക്ക് ആണായിട്ട് ജീവിക്കാം. കൊറേ കാല കളിയുമ്പോ നക്ക് പെണ്ണായിട്ട് ജീവിക്കണമെന്ന് തോന്നിട്ട് നാ പെണ്ണായിട്ട് ജീവിക്കാം. എങ്ങനെ തോന്നിത്തനാണ് ജീവിക്കാം. അല്ല നന്റെ വികാര തീർക്കുക വേണായിട്ട് നന്റെ ഉമ്മരെ ഉപയോഗപ്പെടുത്തോണ്ട് നക്ക് മനസ്സിൽ ബന്ത നന്റെ ഉമ്മടെ ഉപയോഗിക്കാം. നന്റെ പെങ്ങലതാണ് ഉപയോഗിക്കൊണ്ട് നന്റെ മനസ്സിൽ ബന്ത നക്ക് ഉപയോഗിക്കാം. നക്കൊരു മൃഗത്തെ ഉപയോഗിക്കൊണ്ട് ബന്ത മനസ്സില് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നിയമ നീതി ചൊല്ലുടെ ബൗണ്ടറി വ്യാപ്തിയില്ലാണ്ട് സ്വച്ഛന്ദരമായി സർവസ്വതന്ത്രമായി ജീവിക്കുന്ന ചൊല്ലണിക്കത്തെ വാദമാണ് ചെറുപ്പ ചുരുക്കത്തിൽ ചെന്നെങ്കിൽ ലിബറലിസം ചൊല്ലുടെ വാദം. ആ വാദം ലോകാടിസ്ഥാനത്തിൽ ഉണ്ട് വ്യാപകമായിട്ടും. അതിന്റെ ഭാഗമാണ് ഈ LGBTQ+ ചൊല്ലണിക്കത്തെ സംഘടന. എൽ ചൊന്നെങ്കിൽ എന്തേ എൽ ചൊന്നെങ്കിൽ ലെസ്ബിയൻ ലെസ്ബിയന്റെ മേൽ അറിയിക്കട് ലെസ്ബിയൻ ചൊല്ലുടെ വർഗം. ലെസ്ബിയൻ ചൊന്നെങ്കിൽ പെണ്ണും പെണ്ണും വിവാഹ അവിടെ മങ്ങിയില വേണമെങ്കിലും മങ്ങിലാവിടെ മങ്ങിലാവാട്ടങ്ങ പെഞ്ഞായി മാപ്പിളയുടെ പോലെ പെണ്ണും പെണ്ണും ജീവിക്കട് ശരീരത്തെ ആഗ്രഹങ്ങൾ തീർക്കുക വേണായിട്ട് പെണ്ണും പെണ്ണും പരസ്പര ബന്ധപ്പെട്ട് അതിക്ക് നിയമത്തിൽ യാതൊരു തടസ്സവുമില്ല. ആ ഒരു ടീമോ ആ ഒരു വിഭാഗത്തേക്ക് സർക്കാരത്തെ ഭാഗത്ത് നിന്നിട്ട് എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും കൊടുക്കടെ. ഇതായിട്ട് ലെസ്ബിയൻ ചൊല്ലുടെ പെണ്ണും പെണ്ണും ഒന്നിച്ച് ജീവിക്കട ചൊല്ലുടെ. ഈ ഇടക്ക് നിങ്ങൾ വാട്സപ്പിലോ സോഷ്യൽ മീഡിയത്തിൽ കണ്ടില്ലേ ഒരു പെണ്ണ് ഇനൊരു പെണ്ണിന്റെ മങ്ങിലായത് വ്യാപകമാണ്. ഞങ്ങളെ ഈ രാജ്യത്തേക്ക് ഇപ്പൊ അത് ബന്നറായില്ലേ കൊന്തില്ലേ രഹസ്യത്തിലെ തെരമരൽ എവിടെങ്കിലും നടന്നുകൊണ്ടിരിക്കൂ. അള്ളാഹു ഞങ്ങളെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഭൗതിക ക്യാമ്പസുകളിൽ പിജികളിൽ പെൺമക്കളെ പഠിപ്പാട്ട രക്ഷിതാക്കളെ നിങ്ങൾ തലയില് കൈവച്ചിട്ട് ചിന്തിക്കണായ ഒരു കാലഘട്ടം പണ്ടേക്ക് മുന്നുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ആലോചനാക്കുന്നത് വളരെ നല്ലതായിട്ട് വിദ്യാഭ്യാസം കൊടുക്കണ്ടാണ്ട് ചൊല്ലല്ലേ. വിദ്യാഭ്യാസത്തെ പേരില് പെണ്ണിങ്ങളെ ക്യാമ്പസ് ചെന്നിട്ട് കാര്യമില്ല. പെണ്ണ് പെണ്ണുമൊക്കെ കൂടിയ മോത്തൊരു ജാഗല് ഇത്തരം അനാഹുതങ്ങൾ നടന്നുകൊണ്ടുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതാണ് ലെസ്ബിയൻ. ഇതിനെ സംബന്ധിച്ച് നിങ്ങളെ മക്കളോ നല്ല പെൺമക്കൾ നല്ല പാട്ടോ ഉണ്ടോ? നിങ്ങൾ അത്ഭുതത്തോടെ ഇതിനെ നോക്കിയിട്ട് കാര്യമില്ല. പെൺമക്കൾക്ക് ഇതിനെ സംബന്ധിച്ച് നല്ല വിദ്യാഭ്യാസമുണ്ടോ? അങ്ങ് ചിലപ്പോൾ അതിക്ക് ആകർഷിതരായ എനിക്കത്തെ കഥകൾ പല ക്യാമ്പസിലും ഞങ്ങൾ കണ്ടങ്ങ് അറിഞ്ഞങ്ങായിട്ട് ഇക്കട പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് ക്യാമ്പസ് കടത്തിരങ്ങ അത് ആലോചനക്കണു. ഞാനത് ദീർഘിപ്പിച്ച് ചൊല്ലുള്ള രണ്ടാമത്തേത് ഗേ ആയിട്ട് ഇക്കിട് ജി ആയിട്ട് ഇക്കിട് എൽ ജി എൽ ചൊന്നെങ്കിൽ ലെസ്ബിയൻ ജി ചൊന്നെങ്കിൽ ഗേ ജി എ വൈ ഗേ ആണ് ഗേ ചൊന്നെങ്കിൽ എന്തിനാ ആണും ആണും പരസ്പര വികാര ശമനത്തിന് ഉപയോഗിക്കരുത്.
അഥവാ ആണട ആണ് മംഗിലാവുട മംഗിലാവുള്ളെങ്കിൽ ഒരു ആണ് ആണട പ്രേമിച്ചുകൊണ്ട് ജീവിക്കരുത് അത് കേച്ചൊന്നിട്ട് ചൊല്ലറല്ലേ തന്റെ ശരീരത്തെ ആഗ്രഹ തീർക്കുക വേണായിട്ട് ജീവിക്കണിക്കത്തെ ആഗ്രഹിക്കണിക്കത്തെ ആള് നാട് ചൊന്നിട്ടു ലാക്ക് കെട്ടില ആൽമാരെ എതിരള് ഫിഫായുടെ പ്രസിഡന്റ് ഖത്തറിലെ മണ്ണില് അറബ് രാഷ്ട്രത്തില് പതാ പ്രഖ്യാപിച്ചേണ്ടായെങ്കില് കേച്ചൊല്ലത് അത് തന്നെയല്ലേ ആണ് ആണട് അതേ വികാര സമരത്തിന് ഉപയോഗപ്പെടുത്തരുത് 1400 വർഷത്തിന് മുന്നിലോ ലോകത്തെ നേതാവ് സയ്യിദുൽ വറാ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതേ ലെസ്ബിയനടയോ ഗേയെയും വിരോധിച്ചിട്ട് ചൊന്നു ലാ യുഫ്ലിൽ മർഅതു ഇലൽ മർആ ഒരു പെണ്ണ് ഇനൊരു പെണ്ണുടെ കൂടെ ജീവിക്കുക തീരാ വികാര ശമനത്തിന് ഉപയോഗപ്പെടുത്തുക തീരാ ഒരേ ഡ്രസ്സില് ജീവിക്കുക തീരാ ഒരേ പാക്കട ഇട്ടിട്ട് ഉറങ്ങുക തീരാ ലെസ്ബിയനുടെ ഹബീബായ നബിതങ്ങള് വിരോചിച്ചിട്ട് വലാ യുഫ്ലിർ റജുലു ഇലർ റജുലി ഒരു ആണ് ഇനി ഒരു ആണിടെ കൂടെ പെഞ്ഞായി മാപ്പിളയുടെ പോലെ അങ്ങ് ജീവിച്ചു പോകു തീരാ ആടിര മേപ്പാട്ട സമൂഹമുള്ള കാലത്ത് 1400 വർഷത്തിന് മുന്നിലൂ ഹബീബായ നബിതങ്ങൾ ചൊന്നു ലെസ്ബിയന് പാടില്ല കേട്ടോ ഗേ പാടില്ല കേട്ടോ ലെസ്ബിയന്റെയും ഗേയുടെയും 1400 വർഷത്തിന് മുന്നിലോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു നാണത് ചുമ്മ നാളെ സ്വഭയത്തോളം വിശദീകരിച്ചു തീരല്ലേ പക്ഷെ നാണത് വിശദമായി ചൊല്ലല്ല അതെ വിഷയം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക വേണായിട്ട് മാത്രമേ ചൊന്നുകൊണ്ടുള്ളേ രണ്ടാമത് മൂന്നാമത്തത് ബി ഐ ടിക്കറ്റ് എൽ ജി ബി ബി ചൊന്നെങ്കിൽ ബി സെക്സ്വൽ ബി സെക്സ്വൽ ചൊന്നെങ്കിൽ എന്തര സഹോദരന്മാരെ രണ്ട് രണ്ട് ലിംഗമുള്ള ആൽമാർ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹുവല്ലദി യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മടെ ഗർഭാശയത്തിൽ അവൻ ഉദ്ദേശിച്ച രീതിയിൽ പടക്കറ അവന്റെ ഉദ്ദേശമായിട്ട് കിട നീ ആണായിട്ട് ജീവിക്കൊണ്ടിരുന്നെങ്കിൽ അത് അല്ലാഹുടെ ഉദ്ദേശമായിട്ട് കിട പെണ്ണെ നീ പെണ്ണായി ജീവിക്കൊണ്ട് നിന്നെങ്കിൽ നിന്റെ അല്ലാഹു പെണ്ണായി പഠിച്ചിട്ടില്ലെങ്കിൽ നീ പെണ്ണായി ജീവിക്കൊണ്ട് ചൊല്ലുന്നത് അല്ലാഹുടെ ഉദ്ദേശമായിട്ട് കിട ആ ഉദ്ദേശത്തെ മാറ്റിമറിക്കുകയില്ല അതിനെ ചേഞ്ച് ആക്കുകയില്ല ഒന്നിരിക്കലോ ആണ് അല്ലെങ്കിൽ പെണ്ണ് ഇതല്ലാത്തൊരു വർഗം അല്ലാഹു സൃഷ്ടിച്ചിട്ടില്ല ഈ ലോകത്ത് അല്ലാഹു പഠിച്ചത് ഒന്ന് ആണ് അല്ലെങ്കിൽ പെണ്ണ് അപ്പൊ ഉസ്താദെ രണ്ട് ലിംഗമുള്ളതുണ്ടല്ലേ ആണിടെ ലിംഗവുമുണ്ട് പെണ്ണിടെ ലിംഗവുമുണ്ട് അപ്പൊ അതേ അതുകാണ് ബി സെക്സ്വൽ രണ്ട് ലിംഗമുള്ള ആണിടെ ഗുഹ്യ ഭാഗവുമുണ്ട് പെണ്ണിടെ ഗുഹ്യ ഭാഗവുമുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിനെ ആണിടെ ഭാഗത്തേക്ക് സേർപ്പാട്ടണ അഥവാ പെണ്ണിട ഭാഗത്തേക്ക് സേർപ്പാട്ടണു അതിനെ മൂന്നാമത്തെ ഒരു വർഗായിട്ട് നിപ്പാട്ടുകയില്ല ഇസ്ലാം അത് അനുവദിക്കില്ല ഒന്നിരിക്കലും അത് ആണ് അല്ലെങ്കിൽ അത് പെണ്ണ് അപ്പൊ എങ്ങനെ അതിനെ തീരുമാനിക്കട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുട്ട ഒരു ഹുൻസനെ സംബന്ധിച്ച് ഒരു വ്യക്തിയെ സംബന്ധിച്ച് കേട്ടാറ് നബി അവള് ചണ്ട് അവറത്തുണ്ടു ചണ്ട് അവയവമുണ്ട് എങ്ങനെയാണ് കൈഫ യൂരിസു ബാപ്പ മരിച്ചെങ്കിൽ അനന്തരാവകാശ സ്വത്ത് എങ്ങനെ ബാപ്പ മരിച്ചെങ്കിൽ ഉമ്മ പിന്നെ സ്വത്ത് കൊടുക്കണ്ടേ അത് ആൺമക്ക് കൊടുക്കുന്ന രീതിയിൽ കൊടുക്കണം അല്ല പെൺമക്ക് കൊടുക്കുന്ന രീതിയിൽ കൊടുക്കണം നബി തങ്ങളോട് ചോദ്യം ജണ്ടൗറത്തല്ലേ ഉള്ളേ ആണാ പെണ്ണാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നു യൂരിസു മിൻ ഹൈസു യബൂൽ എങ്ങനെ മൂത്രപീത്രല എങ്ങനെയാണോ മൂത്രപീത്രത് ആ മൂത്രപീത്രത അനുസരിച്ചിട്ടായിട്ട് ആ വ്യക്തിയെ തീരുമാനാക്കണായത് ആണുങ്ങളെ ഗുഹ്യസ്ഥാനത്തിൽ അനുസരിച്ചിട്ട് മൂത്രപീത്രം ഉണ്ടായെങ്കിൽ ആണുങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണോ പെണ്ണുങ്ങളെ ഗുഹ്യസ്ഥാനത്തിൽ മൂത്രപീത്രം ഉണ്ടായെങ്കിൽ പെണ്ണായിട്ട് ആ പെൺ ആ മനുഷ്യരെ തീരുമാനാക്കണോ അല്ലാഹുവിന്റെ റസൂൽ ചൊന്നു സുബ്ഹാനല്ലാഹ് ആണല്ലെങ്കിൽ പെണ്ണ് ഇത് ജണ്ടല്ലാത്ത ഒന്നുവോ തീരുമാനാക്കുക ആയിട്ടില്ല ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി
അതുപോലെ വേറെയും അടയാളങ്ങൾ മഹാന്മാരായ ഫുഖഹാക്കൾ ചൊന്നാറ്. അതെന്തരേ ആ മനുഷ്യ ഹൈല് പണ്ടാണ്ട് നോക്കണോ? പെണ്ണിട ഗുഹ്യ ഭാഗത്തിൽ ഹൈല് പണ്ണേട്ടെങ്കിൽ അത് ഒരു വട്ടം വന്നെങ്കിലും അയ്യാവലെ ഒന്നിലേറെ വക്ക ഹൈല് വന്നേട്ടായെങ്കിൽ പെണ്ണിട കൂട്ടത്തിൽ പെടുത്തണോ? ഹൈല് വന്നില്ലേട്ടായെങ്കിൽ ആണിട കൂട്ടത്തിൽ പെടുത്തണോ? അത് മാത്രമല്ല ഫുഖഹ ഫിഖ് പണ്ഡിതന്മാർ പിന്നെയും ചൊന്നാറ്, മനിയെ പെഞ്ഞായ മാപ്പിളമാര് ബന്ധപ്പെടുന്ന സമയത്ത് മനി പണ്ടല്ലേ, ആ മനി ഏത് അവയവത്തിൽ പണ്ടു നോക്കണോ? ആണിട അവയവത്തില് പെണ്ണിട അവയവത്തിൽ പണ്ടമാട്ട് നോക്കണം. ആണിട അവയവത്തിൽ പണ്ടെട്ടായെങ്കിൽ ആണ്, പെണ്ണിട അവയവത്തിൽ പണ്ടെട്ടെങ്കിൽ പെണ്ണ്. അപ്പൊ പണ്ഡിതന്മാർ അവിടെ പിന്നെയും ചോദ്യിട്ടാറ് രണ്ട് അവയവത്തിലും മനി വന്നെങ്കിൽ എങ്ങനെ തീരുമാനാക്കടെ? പെണ്ണിട ും പണ്ട് ആനിടതിലും പണ്ട്. അപ്പൊ എങ്ങനെ തീരുമാനാക്കണം? ഫുഖഹാ ചൊന്നാറ് അവിടെ തീരുമാനാക്കണായത് ആ മനിയുടെ വിശേഷത്തെ എങ്ങനെയായിട്ട് നോക്കണോ? ആനയുടെ മനി ഉണ്ടായെങ്കിൽ അത് നല്ല കട്ടിയുള്ള രീതിയിൽ ഗട്ടിയുള്ള രീതിയിലായിട്ടിക്കോ, പെണ്ണിങ്ങനെണ്ടായെങ്കിൽ അതൊരു ദ്രാവക രീതിയിലായിട്ടിക്കര്. അപ്പൊ അതെങ്ങനെ പണ്ടേട്ട് ആ മനുഷ്യരൊട്ട് കേട്ടിട്ട് ആ മനുഷ്യ ചൊല്ലതനുസരിച്ചിട്ട് തീരുമാനാക്കണോ? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ ചൊല്ലറ്. അപ്പൊ സഹോദരന്മാരെ, ഒന്നിരിക്കലോ ആണ് അതല്ലെങ്കിൽ പെണ്ണല്ല അല്ലാത്ത വേറൊന്നില്ല. ഈ ബിസെക്സ്വൽ ചൊല്ലത് ഒന്ന് ആണ് അല്ലെങ്കിൽ പെണ്ണ്. ഇനി അവിടെ ഫുഖഹാക്കള് ചർച്ച ചെയ്ത ഒരാളുകൾ ആണിടെ അവയവും ഇല്ല പെണ്ണിട അവയവും ഇല്ല അങ്ങനത്തെ ദിക്കാലെ, ആണ്ടതും ഇല്ല പെണ്ണിടതും ഇല്ല, കേവലം ഒരു ദ്വാര മാത്രം, മൂത്രപീച്ചകും മറ്റും മറ്റും ഒരു ദ്വാര മാത്രം, ഒരു വട്ട മാത്രമുള്ള എങ്കിൽ എങ്ങനെ തീരുമാനാക്കണോ? ഫുഖഹാക്കൾ ചർച്ചയാക്കിയാറ്. ഏത് കാലത്ത് സഹോദരന്മാരെ ഇമാമിങ്ങൾ അത് ചർച്ചയാക്കരുത്? ഇതൊക്കെ എന്റെ വ്യാപകമായ ഒരു കാല അണ്ട് അങ്ങനത്തെ അവസ്ഥ വാരി കൊറടി ആ കാലത്തല്ലേ ചർച്ചയാക്കരുത്. അപ്പൊ അങ്ങ് ചൊന്നാറ് ആ മനുഷ്യരൊട്ട് ഹക്കായിട്ടും കേക്കണോ? നിക്ക് യാരെ താല്പര്യമുള്ളത് ആണ് റൊട്ടുക പെണ്ണു റൊട്ടുക? ഇപ്പൊ ആണിങ്ങക്ക് സാധാരണമായി വികാരം തീർക്കുക താല്പര്യമുള്ള പെണ്ണിങ്ങളൊട്ടുകല്ലേ തീർക്കുക താല്പര്യമുള്ളത്? അപ്പൊ അങ്ങനെയാണ് താല്പര്യമുള്ളെങ്കിൽ ആണായിട്ട് കൂട്ടണു, അഥവാ വികാര ശമനത്തിക്ക് ആണിടെയാണ് നിക്ക് ആവശ്യമുള്ളതെങ്കിൽ പെണ്ണിട കൂട്ടത്തിൽ പെടുത്തണോ ചൊന്നോട്ടോ? മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തറാറ്. ഒരിക്കലോ അങ്ങനെ അതല്ലെങ്കിൽ ഇങ്ങനെ, ഇനി ചണ്ടും ഇല്ല ചണ്ട് താല്പര്യവും ഇല്ല ആണ്ടയും ആവശ്യമില്ല പെണ്ണിടതും ഇല്ല എന്നെങ്കിലും എന്താക്കണോ? ആൾ ഇന്ന് അവന്റെ പോലെ റണ്ണിങ് സ്പർദ്ധയിൽ കൂടിയെങ്കിൽ അവന്റെ അവസ്ഥ എന്തരായിട്ടിക്കോ? അവനക്ക് അങ്ങനെ ഓടുകൊള്ള അവസരമില്ല. കണ്ണില്ലാത്തവൺ കണ്ണിന്നവന്റെ പോലെ യാതൊരു ബെത്തവും ഇതും ഇല്ലാണ്ട് നടക്കുക സാധ്യമുണ്ടാ? അപ്പൊ അദ്ദേഹം കണ്ണ് കാണ്ടവണ് നടക്കുന്നത് പോലെ കണ്ണ് കാണാത്തവണക്ക് നടക്കുക സ്വാതന്ത്ര്യം ഇല്ലാത്തത് പോലെ അങ്ങനെ ജീവിതത്തിൽ ചില റിസ്ട്രിക്റ്റുകൾ അങ്ങുണ്ടു, അങ്ങ് ആ സ്ട്രിക്ട് അനുസരിച്ചിട്ട് മാത്രമേ ജീവിക്കുക പാടുള്ളൂ. ചെന്ന ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തരുത് കണ്ടുകിട്ടോ. ഇക്കട്ട് നാണത് കൂടുതൽ വിശദീകരിക്കില്ല. പിന്നൊന്നായിട്ട് കിടട്ടി എൽ ജി ബി ടി ടി ചൊല്ലത് ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ ചൊന്നെങ്കിൽ ആണിന്നവണോ പെണ്ണായിട്ട് പരിവർത്തനം അവിടെ, പെണ്ണിന്നവണോ ആണായിട്ട് പരിവർത്തനം അവിടെ. ഇത് കാട്ടിക്കിട് ട്രാൻസ്ജെൻഡർ ചൊല്ലത്. ഇത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കില്ല. ഇതിങ്ങാക്കിടത് സർജറി ആക്കിട്ടായിട്ട് പ്രിയപ്പെട്ട സഹോദരന്മാർ, ആ സർജറി അത് നിഷിദ്ധമാണ് ഹറാമാണ് ചൊന്നിട്ടു എല്ലാ ഫിഖ്ഹ കിതാബുകളും കാണുക സാധ്യമാവുള്ളൂ. മനുഷ്യൻ മനുഷ്യന്റെ ശരീരത്തെ ഒരു ഭാഗത്തെ മുറിച്ചെടുക്കുന്നത് ഹറാമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. മഹാന്മാരായ ഫുഖഹാക്കൾ ചർച്ച ചെയ്താറ്, ഒരു മനുഷ്യ അയാൾക്ക് തിന്നുകു എന്തും കിട്ടിയില്ല, ഒരു പിടി ഹറാമായ നജസായ ഭക്ഷണവും മാംസവും കിട്ടിയിട്ടില്ല, എന്തും കിട്ടിയിട്ടില്ല. അയാളെ തടിയിലുള്ള ഒരു പീസ് ഇറച്ചി എടുത്തിട്ട് തിന്നെങ്കിൽ മാത്രം അയാളെ ജിയോ ബാക്കിയാവും,
അല്ലെങ്കിൽ അയാൾ മരിച്ചു പോകും. അങ്ങനെ ഇന്നേണ്ടായെങ്കിൽ അയാൾ അയാളെ തടിയിലെ ഒരു പീസ് മുറിച്ചെടുത്തിട്ട് തിന്നരയ്ക്ക് വിരോധയില്ല, തിന്നാം. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നെങ്കിൽ ഇപ്പൊ അങ്ങനെ ബറുകില്ല, ഫുഖഹാക്കൾ അതും ചർച്ച ചെയ്തറാ. അങ്ങനെ തിന്നുണ്ടായെങ്കിൽ തിന്നരയ്ക്ക് വിരോധമില്ല. പക്ഷെ അവിടെ ഫുഖഹാക്കൾ ചൊന്നാറ് അങ്ങനെ അല്ലെങ്കിൽ തിന്നുക തീറ. ഇനി 50% ആയെങ്കിലാ, ഉദാഹരണത്തിന് എന്തും തിന്നോ കിട്ടില്ല, നന്റെ കൈയുടെ ഒരു ഭാഗം മുറിച്ചിട്ട് നാ തിന്നെങ്കിൽ മാത്രം ജീവിക്കുവാൻ ചൊന്നിട്ടു, ഗ്യാരണ്ടിയും ഇല്ല. ഒരു 50% 50% ഗ്യാരണ്ടി ഉണ്ട് ചെയ്ക്കുവാൻ, 50% ചെയ്ക്കുവാൻ ഗ്യാരണ്ടിയും ഇല്ല. ഒരു 50-50 ആയിട്ട് അങ്ങനെയാണെങ്കിൽ ഫുഖഹാക്കൾ ചൊന്നാറ് തീറാ, നിന്റെ അവയവത്തെ മുറിക്കുക തീറാ. സഹോദരന്മാരെ, അവിടെ കൊറേ മസലങ്ങ ചർച്ച ചെയ്യാറ്. അപ്പൊ ഒരാൾക്ക് ഒരു ക്യാൻസർ ഗെഡയാല ഭയത്തില അവയവത്തില ഇന്നെങ്കിലൊക്കെ അത് മുറിക്കാമാ എടുക്കാമാ? ഡോക്ടർമാർ ചൊല്ലാറ് 50% ചെയ്തിരെടുത്തെങ്കിൽ നീന സമാവേ, 50% ഗ്യാരണ്ടി ഇല്ല, സമാവേ ചൊല്ലേക്ക് ഗ്യാരണ്ടി ഇല്ല. അപ്പൊ അവിടെ അതിനെ മുറിക്കുക തീരുവാ. ഇമാമിങ്ങൾ ചൊന്നാറ് അത് മുറിക്കിടയ്ക്ക് വിരോധയില്ല. എന്തുകൊണ്ട്? അന്നഹു അതുണ്ടല്ലേ, ലഹ്മുൻ സാഇദാ, എക്സ്ട്രാ എർച്ചായത് കൊണ്ടിട്ടു അതിനെ മുറിക്കിടയ്ക്ക് വിരോധയില്ല. മഹാന്മാരായ ഇമാമികൾ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ തങ്ങളെ കിതാബുകളിൽ രേഖപ്പെടുത്തിയാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ നാ ചൊല്ലട്ടോ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ലിംഗമാറ്റ നടത്തരുതിനെ വിരോധിച്ചിരു കേട്ടോ. ലാന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുഖന്നിസീന മിന റിജാൽ, പെണ്ണുങ്ങളെ രൂപത്തിലേക്ക് രൂപാന്തര ഔടതിനെ അല്ലാഹുവിന്റെ റസൂൽ ലാനത്ത് ചെയ്തിരു കേട്ടോ. അതുപോലെ തന്നെ വൽ മുതറജ്ജിലാത്തി മിനൻ നിസാഅ, പെണ്ണുങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആണുങ്ങളെ വേഷധരിക്കിടുക, ആണുങ്ങളെ പോലെ ലിംഗമാറ്റം നടത്തരുങ്ങ ഉള്ളറല്ലേ അല്ലാഹുവിന്റെ റസൂൽ, അങ്ങനെ ലാനത്താക്കിരു കേട്ടോ. അഖ്രിജൂഹും മിൻ ബുയൂതികും, നബി തങ്ങൾ ചൊന്നു അങ്ങനെ നിങ്ങൾ ഔത്തുലിന്നെങ്കിൽ അങ്ങനെ നിങ്ങൾ ഔത്തര നിങ്ങൾ പുറത്താക്കൂ. കഴിഞ്ഞ ഒരു വാരത്തിന് മുന്നുള്ള വാട്സപ്പിൽ ഒരു പലക കേൾക്കുക സാധ്യമായിട്ട് ഏതോ ഒരു ചെറുക്ക മറ്റു ഇനൊരു റായത്ത് പോയിട്ട് പെണ്ണായിട്ട് രൂപാന്തര ആയിടോ, ആ ചെറുപ്പക്കാരുടെ ഉമ്മ ചോറുണ്ണില്ല തന്നി കുടിക്കില്ല. അതുകൊണ്ട് മോണോ നീ നൗത്തുക വരണോ ചൊന്നിട്ടോ, വിളിക്കിടണിക്കത്തെ വായിസ് നക്ക് കേൾക്കുക സാധ്യമായിട്ട് നിങ്ങെല്ലാരും കേട്ടങ്ങായിട്ട് കിടറ്. ഹബീബായ നബി തങ്ങൾ ചൊല്ലു, അഖ്രിജൂഹും മിൻ ബുയൂതികും, നിങ്ങളെ ഔത്ര നിങ്ങളെ പുറത്താക്കൂ. ഔത്ര ഉൽഗബറു ബുടണ്ട നബി തങ്ങളെ എതിരുള്ളോ. ഇതുപോലൊരു ബാലക്കാരുടെ കൊമ്പന്നാറ് ഖലബ യദൈഹി വരിജലൈഹി ബിൽഹന്നാ, അദ്ദേഹത്തിന്റെ ചണ്ട് കൈകോ മൊയിലാഞ്ചി വെച്ചിട്ട്, കാലുക മൊയിലാഞ്ചി വെച്ചിട്ട് മുന്നുള്ള ആണായിട്ട് ഇന്നവണിപ്പൊ ട്രാൻസ്ജെൻഡർ ആയതായിട്ടിക്കട്, ലിംഗമാറ്റം നടത്തിയതായിട്ടിക്കട്, ആ ബാലക്കാരുടെ നബിതങ്ങളെ എതിർന്നു കൊമ്പന്നപ്പോ നബിതങ്ങൾ കേട്ടിട്ട് മാ ബാലു ഹാദാ, ഈ ബാലക്കാരുടെ അവസ്ഥ എന്തോ, ഇവനാണായിട്ട് അല്ലാഹു ഇവന്റെ പടച്ചിറല്ലേ, ഓണിപ്പ പെണ്ണായ മാ ഓണ് മൈലാഞ്ചി വെച്ചമാല്ല ഓ നബി ഓണ് പെണ്ണുങ്ങളെ പോലെ ആയ നബി, പെണ്ണുങ്ങളെ അവയവങ്ങൾ സ്വീകരിച്ച നബി, പെണ്ണുങ്ങളെ പോലെ ഓണ് വർത്തിക്കട നബി. فأمر النبي صلى الله عليه وسلم فنفيا إلى النقيل نبي دنگل وند آدھا مدينة نکوگ بٹل مدينة نی نکندل نی پو مدينة پورت بو نکیو جلد رائع وندو آ رائع تک پو نی
മദീനത്ത് നിക്കണ്ട ലിംഗമാറ്റം നടത്തിയവണ്ട് ഹബീബായ നബിതങ്ങള് റായത്ത് നിക്കുക വിട്ടില്ല സ്വഹാബത്ത് കേട്ടാറ് നബി അലാനഖുചുലുഹു അവണ്ട നങ്ങ കൊല്ലട്ട നബി നബിതങ്ങൾ ജന്തു ഇന്നീനുഹീതു അൻ ഖത്ലിൽ മുസല്ലി നിസ്കരിക്കിടവണ്ട് കൊല്ലുടേത് അല്ലാഹു വിരോധിച്ചിറ അതുകൊണ്ട് അവണ്ട നാ കൊല്ലുള്ള സ്വഹാബ മദീനത്തെ പുറത്തിനെത്തിയ ചൊല്ലറായച്ചത് അവന്റെ കൊമ്പോയി പുടറു ഹബീബായ നബിതങ്ങള് ലിംഗമാറ്റം നടത്തിയ ബാലക്കാരട് മദീനത്ത് നിക്കുക വിട്ടില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട ബാലക്കാറ ഓ പ്രിയപ്പെട്ട സഹോദരിമാര് അങ്ങനെ ആക്കിയെങ്കിൽ എന്താ ഓട്ട് ടെസ്റ്റാക്കുക വേണായിട്ട് പരിശോധനാക്കുക വേണായിട്ട് ആരെങ്കിലും ചങ്ങായിമാര് തലതിരിക്കുന്നുണ്ടായെങ്കിൽ അതിനെ പിറവുത്ത് പെട്ടുപോയിട്ട് ഈമാന് നഷ്ടപ്പെടുത്തണ്ട അല്ലാഹു ഞങ്ങളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാഹ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ബറക്കത്തുകൊണ്ട് എല്ലാ മഹാന്മാരെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു തരണേ അല്ലാഹ് കൈക്കാല നമ്പല അതുപോലെ അത് കുറടിയാവുക വേണായിട്ട് ഒരു 200 രൂപ നേർച്ചാക്കിറർ അതുപോലെ ഒരു പെണ്ണിങ്ങ ഒലിമ്പ് തിങ്കളായിട്ട് നല്ല പ്രസവത്തിക്ക് വേണായിട്ട് ദ്വാറക്കുക അല്ലാഹു തആല മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നല്ല നോർമലായ സുഖപ്രസവം നൽകുമാറാവട്ടെ അതുപോലെ സ്ട്രോക്ക് ആയ ഒരു പെണ്ണിങ്ങ ശിഫ കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് നല്ലൊരു ജീവിതം അള്ളാഹു പരിപൂർണമായ ആജിലായ രീതിയിൽ അള്ളാഹു എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ ഇന്നലെ മരണപ്പെട്ടു പോയ ഞങ്ങളെ മാജി പ്രസിഡന്റ് ഇബ്രാഹിം കാസിം ഹാജി അള്ളാഹു തആല അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കുമാറാവട്ടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷമാക്കട്ടെ അതുപോലെ മർഹൂം എസ് എം തങ്ങൾ അള്ളാഹു തആല തങ്ങളവരുടെ ദർജയേറ്റി കൊടുക്കുമാറാവട്ടെ റസ്വിച്ചുകളുടെ ഒരു കിടാവ് ഹാഫിളാവുക വേണായിട്ട് അള്ളാഹു തആല മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നല്ല ഹാഫിളാക്കി കൊടുക്കുമാറാവട്ടെ അതുപോലെ അൻസാറിന്റെ ഉമ്മ കാൽമുട്ട് നമ്പലായിട്ട് പ്രയാസത്തിലാണ് അള്ളാഹുവേ അൻസാർ ഞങ്ങളെ എല്ലാ കാര്യക്രമത്തിലും എല്ലാ ബാലക്കാരും എല്ലാവരും ഓടി നടക്കിറങ്ങ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഉമ്മക്ക് എല്ലാ മുട്ട നമ്പലങ്ങളും എല്ലാം അള്ളാഹു ശിഫയാക്കി ആജിലായ ശിഫ നൽകുമാറാവട്ടെ ചന്ദലിക്ക് ഹമീദന്റെ ഉമ്മ രോഗമാണ് അല്ലാഹു തആല ആ രോഗം ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ അതുപോലെ ഞങ്ങളെ കമ്മിറ്റി മെമ്പർമാരിൽ നിന്നുള്ള ഒരാളുടെ ഉമ്മയുടെ ജണ്ട് കാലും ഓപ്പറേഷൻ ആയിട്ടുണ്ട് നല്ല ആരോഗ്യവും ആഫിയത്തും അല്ലാഹു തആല ആ ഉമ്മക്ക് തിരിച്ചു കൊടുക്കുമാറാവട്ടെ അതുപോലെ പെഞ്ഞായിയുടെ എല്ലാ രോഗവും ശിഫയാകുമേനായിട്ട് ദുആക്ക് ഏൽപ്പിച്ചങ്ങുള്ളർ അല്ലാഹു തആല അയാളെ പെഞ്ഞായിയുടെ എല്ലാ രോഗവും ശിഫയാക്കുമാറാവട്ടെ പുര കെട്ടിട്ട് അക കെട്ടിട്ട് പാതിലായ അള്ളാഹു തആല മഹാന്മാരെ ബറക്കത്തുകൊണ്ട് എത്രയും വേഗം ആ അക പൂർത്തിയാക്കു തൗഫീഖ് നൽകുമാറാവട്ടെ അതുപോലെ ഒരു പെണ്ണിങ്ങ ദ്വാർക്കുക വേണായിട്ട് 500 രൂപ ഏൽപ്പിച്ചു അള്ളാഹു തആല ആ പെണ്ണിങ്ങളുടെ എല്ലാ ഖൈറായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ ഞങ്ങളെ മഹല്ലിലെ 4 ദമ്പതിമാർക്ക് പെഞ്ഞായി മാപ്പിളമാർക്ക് കമ്മിറ്റി മെമ്പർമാരിൽ പെട്ട 4 ആൾമാർ മക്കയില്ലാത്ത അള്ളാഹു തആല ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട് അങ്ങ് സ്വാലിഹീങ്ങളായ മക്കളെ നൽകുമാറാവട്ടെ തന്ന മക്കളെല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ അർഹമുർ റഹീമായ രാജസീയതായ അള്ളാ മറന്നുപോയതായിട്ട് നാലക്കളി ഇൻഷാല്ലാ നല്ല ചോറുകറി ഞങ്ങളെ റായത്തിലാവണം അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ അതൊക്കെ എലുവോ കെജി നെയ്യുടെ ആവശ്യമുണ്ട് നെയ്യ് നല്ലൊരു സാധനല്ലേ അല്ലാഹു തആല അത് തണ്ടെങ്കെല്ലാം ബർക്കത്തിയുമാറാവട്ടെ ഒരു 7 കെജി ആവണോ ആരെങ്കിലും ഒരു 5 കെജി ചൊല്ലുടങ്ങ ഈ സദസ്സിൽ ഇന്നെങ്കിൽ ഇവിടുത്തെ മഹാന്റെ പേരിൽ അള്ളാഹു അങ്ങളെല്ലാ ഉദ്ദേശവും പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു
ഒരു ബോട്ടിൽ 560 രൂപ 5 kg ഒരു 2.5 രൂപ അവിടെ ആറാവില്ലേ. അള്ളാഹു തആല അങ്ങ് ബർക്കത്തേ മാറാവട്ടെ. ഒരുപാട് രോഗികൾ ഞങ്ങളെ കൂട്ടത്തിലുള്ളർ, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട, ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് രണ്ട് ബ്രസ്റ്റുകളും ക്യാൻസർ ആയിട്ട് വലിയ കുറു പോലത്തെ ഒരു സാധനമായിട്ട് അതിൽ നിന്ന് ചൂവും അതുപോലെ ചോരയും ഒഴുകിപണ്ട് യാതനയും വേദനയും സഹിക്കാതെ പറഞ്ഞുകൊണ്ടുണ്ട് എനിക്കത്തെ അവസ്ഥ. അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് അങ്ങനെയുള്ള സീക്കുകളെ തൊട്ട് അള്ളാഹു ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കും. അതുകൊണ്ട് ആ സീക്കിൽ നല്ല രക്ഷപ്പെടുക വേണായിട്ട് നിയത്ത് വെച്ചിട്ട് ഒരു 5 kg നെയ്യ് നാത്താറാണ്ട് ആരെങ്കിലും ചൊല്ലെ എല്ലാരും പോയിട്ടായി തന്നു പട്ടായിരങ്ങി നടക്കാൻ എന്നാണ് മറന്നുപോയെ. ആരുള്ള 5 kg ഒരാളാരെ എല്ലാം മുന്നോട്ട് കൊടുത്തെങ്ങായിട്ടിക്കുവാർ ഒരു സുഖ വേണായിട്ട് അള്ളാഹു തആല എല്ലാവർക്കും ബർക്കത്ത് കൈമാറാവട്ടെ. ഒരു കെ ജി പോലെ ഒരു 10 ആള് ഒരു കെ ജി ആ പെണ്ണുങ്ങളെ സൈഡില് ഇൻഷാല്ല കൊടുക്കുകയും ഉണ്ടായില്ലെങ്കിൽ നാളെ നാളെ കമ്മിറ്റിങ്ങളോട്ട് കേൾപ്പിച്ചെങ്കിൽ ഇൻഷാല്ല അള്ളാഹു തആല അങ്ങ് ബർക്ക ചെയ്യുമാറാവട്ടെ. ആറുള്ളവർ ആണിങ്ങ ഒരു കെ ജി ആറില്ലേ ഓൺലൈനിൽ ഒരുപാട് ആൾമാർ കേട്ടോണ്ടില്ലെങ്കിൽ ഉള്ളവർ ദ്വാരക്കു കേൾപ്പിച്ചെങ്ങ അതിൽ എന്തെല്ലാം വസിയത്ത് ചെയ്ത അള്ളാഹു തലങ്ങളെ എല്ലാ വസിയത്തും പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ. അങ്ങെല്ലാം അള്ളാഹു ബർക്ക ചെയ്യുമാറാവട്ടെ. ആറുള്ളവർ ഒരു കെ ജി ആ ലാസ്റ്റ് ഒരാൾ ഒരു കെ ജി അള്ളാഹു തല ബർക്ക ചെയ്യുമാറാവട്ടെ. വേഗ അല്ലെ ഇവിടെ ഒരാൾ പേരാർത്ത് നനപ്പില്ലേ ഹസനാക്ക ഒരു കെ ജി ഫസൽ മാസ്റ്റർ മാഷാ അള്ളാഹു ബർക്കത്തേ മാറാവട്ടെ. ഒരു കെ ജി അൻസാർ ഒരു കെ ജി അള്ളാഹു തആല ടെൻഡറിലും എല്ലാത്തിലും ബർക്കത്തേ മാറാവട്ടെ ഇൻഷാല്ലാ. വേറെ അവിടെ ഒരാള് ഒരു കെ ജി അള്ളാഹു ബർക്കത്തേ മാറാവട്ടെ. മാഷാല്ലാ എല്ലാരും അങ്ങനെ ചൊന്നെങ്കിലും വേഗം ആവടും ഞങ്ങൾക്ക് ഉണ്ടാകും അള്ളാഹു തആല ബർക്കത്തേ മാറാവട്ടെ. അതാലെ പിടിച്ചു പറയാം ഒരു കെ ജി അള്ളാഹു ബർക്കത്തേ മാറാവട്ടെ. 2 kg തൊന്നരയില്ല 1000 രൂപ അവിടെ ആറാവില്ലേ അധ്യക്ഷർ ഒരു കെ ജി അധ്യക്ഷർ ഒരു കെ ജി മയ്യാവല്ലേ ഇൻഷാബ്. പിന്നെ ആരെടുത്തോളൂ പറയുക ഒരാൾ 5 kg അള്ളാഹുവേ നീ ബർക്ക ചെയ്യണേ റഹ്മാനെ നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ബാലക്കാർ 2 kg മാഷാ അല്ലാഹ് അള്ളാഹു ഖൈർ നൽകട്ടെ. ഓരോന്ന് കെജിയാ എന്താ ഇപ്പുറത്ത് ഒരാൾ സ്വറ ഇല്ലാത്ത ആരെങ്കിലും നീ അള്ളാഹു ഖൈറായ സ്വറാങ്ക് എത്തുപാട്ടി കൊടുക്കട്ടെ ഇൻഷാല്ലാ. ഇവിടുത്തെ വലിയുടെ ബർക്കത്തു കൊണ്ട് അള്ളാഹു എല്ലാം ഖൈറാക്കി തീറും. ഓരോരു കെ ചങ്ങായിമാർ എത്ര ഉള്ളവർ ആറുള്ളവർ 6 kg അല്ലേ ഇൻഷാല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഞങ്ങളെ പ്രവർത്തകൻ ഒരു സഹോദരൻ 5 kg അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. മാഷാല്ലാ ഒരാൾ മരിച്ചുപോയ ഉമ്മാപ്പടെ പേരില് 10 kg അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഉമ്മാപ്പടെ ഖബറു കദർ സവാബ് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അനിഫാക്ക ചോദിട്ട് അള്ളാഹുവെ അയാളെ ഉമ്മാപ്പടെ ഖബറു കദർ സവാബ് എത്തുപാട്ടെ ഖബർ സ്വർഗത്തോപ്പാക്കണേ റഹ്മാനെ. പർവീസ് ചോന്നിട്ട് 1000 രൂപ 2 kg അള്ളാഹു തആല അദ്ദേഹത്തിനും ബർക്കത്തേ മാറാവട്ടെ. ഓൺലൈനിലെ ആരിസ് അള്ളാഹുവെ നീ ആരിസിന് ബർക്കത്തേണ റഹ്മാനെ. 2 kg അള്ളാഹു ആരിസിന് നീ ഖൈർ നൽകണേ റഹ്മാനെ. ആമിയക്കുറു അള്ളാഹുവെ ഞങ്ങളെ ഉദ്ദേശം പൂർത്തിയാക്കണേ റഹ്മാനെ. അങ്ങ് ഈ സദസ്സിലില്ലേ ആയ ദൂരത്തെ കേട്ടിട്ട് ഇതിക്ക് ബേനായിട്ട് ഈ വലിയ ദർഗത്ത് ഈ വലിയൊരു മഹത്വത്തിക്ക് ബേനായിട്ട് അങ്ങ് തന്നോണുള്ള അള്ളാഹു ഞങ്ങളെ എന്ത് ഉദ്ദേശം ഉണ്ടാ എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അങ്ങക്കെല്ലാം നീ ഖൈറും ബർക്കത്തും മേറ്റി കൊടുക്കണേ റഹ്മാനെ. പെണ്ണിങ്ങളെ സൈഡിൽ ഒരു പെണ്ണിങ്ങ 1 kg ആരെങ്കിലും അവിടെ ചെറിയ മക്കൾ നീ ചൊല്ലു ഇൻഷാല്ലാ അള്ളാഹു ആ പെണ്ണിങ്ങൾക്ക് ബർക്ക ചെയ്യുമാറാവട്ടെ. ഒരാള് അയാൾക്ക് മക്കയില്ല അതുപോലെ ഉമ്മബാപ്പയുടെ പേരിൽ ഇതുവരക്കുക 5 kg അള്ളാഹു അദ്ദേഹത്തെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ മക്കളില്ലാത്ത പ്രയാസം അദ്ദേഹത്തിനുണ്ട് അള്ളാഹുവെ ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് മഹാനവരുടെ ബർക്കത്തുകൊണ്ട് നല്ല സ്വാലിഹികളായ മക്കളെ നൽകണേ റഹ്മാനെ. ഉമ്മാബ്ബടെ ഖബർ കദറ സവാബ് എത്തുപാട്ടണേ റഹ്മാനെ. ഖബർ നീ സ്വർഗത്തോപ്പാക്കണേ റഹ്മാനെ. മമ്മദാക്ക 2 kg അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്. അദ്ദേഹത്തിന് നല്ല ആഫിയത്തും ദീർഘായുസും ഏറ്റു കൊടുക്കണേ റഹ്മാനെ. മമ്മദാക്കയുടെ കുടുംബത്തിന് നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ നീ ഖൈർ നൽകണേ അള്ളാഹ്. ആയിട്ടില്ല 70 kg അവിടെ ആ അരുള്ളറേനി ഒരു കെ ജി 2 kg ഇൻഷാല്ലാ
باقي نعنى إن شاء الله نالى ملذ باتور إن شاء الله الله تعالى نعنى كلام بركة جي ما رأبته آهارات آهارا كود كرده إتتم نللور إبادة تللي الله تعالى نعنى كود كوجم أدرى ثواب كتوجم الله هو تبادي ترو ما رأبته نالا مغرب نسكرشت إن شاء الله program start out stage إن شاء الله چلوار الله تعالى إلا كاريكرام چندتل پورتيا كوكو ننك توفيق نلغم آرابت إن شاء الله كأي جري ور مسافة تاكوا آكيت اللارغو پيري الله توفيق نلغم آرابت بربر بيغبر فرحان چندتنا لأ آن لائل نتج جندگي جي هيل پاتير الله ويني شيگري کرنا ورحمان دهتين ده اللا ودهشن لأ ني پورتيا کرنا ورحمان اللا خير اند وادل لأ ني تورند وڑ کرنا ورحمان سندوش تلا کرنا ورحمان بر اللار ഉമ്മയില്ല അല്ലാഹു തആല ഉമ്മയുടെ ഖബർ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ ഉമ്മയുടെ ഖബർ അല്ലാഹു ഖബറിൽ എല്ലാ സ്വർഗ്ഗത്തെ നിഅമത്തുകൾ ചൊരിച്ചു കൊടുക്കുമാറാവട്ടെ ജീവിതത്തിൽ എന്തെങ്കിലും ഏറെക്കുറെ ബന്ധതെങ്കിൽ നിങ്ങൾ അല്ലാഹു പൊരുത്തപ്പെട്ടു കൊടുക്കുമാറാവട്ടെ ആമീൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മുഹമ്മദ് അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാഹ് നമ്മെ ഇതുവരെ ചൊന്നതും കേട്ടതുമെല്ലാം സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ റഹ്മാനേ എപ്പോഴും പള്ളിക്ക് വരുന്ന അബ്ദുറഹ്മാൻ അക്ക ഹോസ്പിറ്റലിലാണ് അള്ളാഹുവിനെ അദ്ദേഹത്തിന് ആജിലായ ശിഫ നൽകണേ റഹ്മാനെ എല്ലാ രോഗങ്ങളും മാറ്റി കൊടുക്കണേ റഹ്മാനെ അർഹമുർ റഹീമായ രാജ സയ്യിദായ അള്ളാഹ് ഇവിടെ മർപ്പെട്ട് കിടക്കുന്ന മഹാനവരുടെ ബർക്കത്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാ രോഗികളുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ ആഫിയത്തും ദീർഘായുസും ഞങ്ങൾക്കെല്ലാം ഏറ്റിത്തരണേ റഹ്മാനെ മരിക്കുന്ന സമയം കാമിലായ ഈമാൻ നൽകണേ റഹ്മാനെ സക്കറാത്തിന്റെ വേദനയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ അർഹമുർ റഹീമായ രാജ സയ്യിദായ അല്ലാഹ് ഓൺലൈനിലും അല്ലാതെയും ഇവിടെ ഒരുപാട് ആളുകൾ ഒരുപാട് സംഭാവനകൾ ഏൽപ്പിച്ചു അല്ലാഹ് അവരുടെ എല്ലാ ഖൈറായ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ റഹ്മാനെ അതുപോലെ അർഹമുർ റഹീമായ റബ്ബേ മക്കളില്ലാത്തവർ ദ്വാരക്കാൻ വേണ്ടി സംഭാവന നൽകിയിട്ടുണ്ട് റഹ്മാനെ അവർക്കെല്ലാം ഖൈറായ സ്വാലിഹികളായ മക്കളെ നൽകണേ റഹ്മാനെ തന്ന മക്കളെല്ലാം നീ സ്വാലിഹികളാക്കണേ റഹ്മാനെ ദർഗയിൽ എപ്പോഴും ശീരണി തന്നിരുന്ന ഒരാൾ അയാളുടെ എല്ലാ പ്രയാസങ്ങളും അസുഖങ്ങളും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ ആഫിയത്തും ദീർഘായുസും മാറ്റിക്കൊടുക്കണേ റഹ്മാനെ അർഹമുർ റഹീമായ അല്ലാഹ് ഉറൂസ് കമ്മിറ്റിക്ക് ആരെല്ലാം സഹായിക്കുന്നവരുണ്ടോ ശാരീരികമായി സാമ്പത്തികമായി എല്ലാ നിലക്കും സഹായിക്കുന്നവരെ നീ സഹായിക്കണം റഹ്മാനെ അവരെയും ഞങ്ങളെയും നീ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി അവിടുത്തെ ജിവാരിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ് ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله على خير خلقه سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين എല്ലാവരും ദ്വാരക്കൊണ്ട് വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പ്രിയപ്പെട്ട കമ്മിറ്റിമാർ അതുപോലെ ഉറൂസ് കമ്മിറ്റി അതുപോലെ വോളണ്ടിയേഴ്സ്മാർ എല്ലാവരും നിൽക്കണം ആരും പോണോക്ക് തീര നിങ്ങളിൽ തെള്ളു ഞങ്ങൾക്ക് തെല്ലു മുണ്ടോ കൊണ്ടു ആയസപ്പോൾ എല്ലാവരും നിൽക്കണം ഉറൂസ് കമ്മിറ്റി വോളണ്ടിയേഴ്സ്മാർ അതുപോലെ ഞങ്ങളെ കമ്മിറ്റി